والصلاة والسلام على من لا نبي بعده والذي أنزل عليه الفرقان العظيم لهداية لنا من الضلال إلى الهدى وعلى آله وأصحابه الذين اتبعوه في كل وقت وحين الذين اتبعوهم بإحسان إلى يوم الدين أما بعد رب اشرح لي صدري ويسر لي أمري أحلل عقدة من لساني يفقه قولي اللهم إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب بسم الله العظيم القدرة والشان شديد البطش والبرهان حافل الدين والقرآن بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم اللهم اهدنا الصراط المستقيم صراط الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وحسن أولئك رفيقا أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية وقال نبينا وحبيبنا محمد صلى الله عليه وسلم لا تقوم الساعة حتى لا يقال في الأرض الله الله وقال صلى الله عليه وسلم لا تقوم الساعة حتى تطلع الشمس من مغربها روينا حديثا في الصحيحين سبعته يظلهم المولى بخير ظلال يظلهم في ظله الله يوم لا سوى ظله ظل فهك مقالي إمام له عدل ومن في عبادتي نشا بالتقى لله لا بضلال ومن قلبه يهوي المساجد دائما تعلقه فيها بغير زوال ورجلان في الله الكريم تحاببا بحال افتراق منهما ووصال ومتصدق نخف التصدق لم يكن بما أنفقت يمناه علم شمال صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم
اللهم صل على محمد يا ربي صل عليه وسلم சமாதரணியராய தங்கள் அவர்களே முடவந்தேரி பனாடத்தாய ஜாத்துல் ஈமான் மத்ரஸ கமிட்டியுடைய மகத்துக்களாய பாரவாகிகளே நேதாக்களே மஹல்லி ஜமாஅத்தின் பாரவாகிகளே நேதாக்களே ஆதரணியராய உப்பமாரே உம்மமாரே சகோதரங்களே சகோதரிமார் അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിൻ്റെ പരിശുദ്ധ ദീൻ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സദസ്സിൽ ഒരുമിച്ചു ചേർന്ന പോലെ അല്ലാഹുവിൻ്റെ ദീനിൻ്റെ അടിത്തറയിൽ ജീവിതം കെട്ടിപ്പടുക്കാനും മുഅ്മിനായി മരണപ്പെടാനും സ്വർഗത്തിൽ മുഅ്മിനികളോടൊപ്പം ഒരുമിച്ചു ചേരാനും അല്ലാഹു ഈ വേദി കാരണമാക്കി തരട്ടെ ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ആമുഖങ്ങൾ ഏതുമില്ലാതെ നേരെ വിഷയത്തിലേക്ക് കടക്കുന്നു. ഈ പരിപാടി കൊണ്ട് എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ പരിപാടിയുടെ മഹത്തായ ലക്ഷ്യത്തെക്കുറിച്ച് തങ്ങളവർകൾ ഉദ്ഘാടന ഭാഷണത്തിലും സ്വാഗത ഭാഷണത്തിലും ഇന്നലെയുമൊക്കെ നിങ്ങളെ അറിയിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏറ്റവും പ്രധാനമായി അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ വിദ്യ പകർന്നു നൽകുക എന്നതാണ് ഈ സദസ്സുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന പരമപ്രധാനമായ ലക്ഷ്യം. സാധാരണക്കാരായ ആളുകൾക്ക് ഇൽമു പഠിക്കാൻ പഴയ കാലം മുതലേ ആശ്രയിച്ചു വരാറുള്ള ഒന്നാണ് മതവിജ്ഞാന സദസ്സുകൾ. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ ചെയ്ത ദൗത്യവും ഇതുതന്നെയാണ്. ആളുകളെ ഒന്നിച്ചു ചേർക്കുക, അള്ളാഹുവിനെ കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക. ഇതിനോടനുബന്ധിച്ച് ലഭ്യമാകുന്ന സാമ്പത്തികമായ സഹായങ്ങൾ ചെലവഴിക്കപ്പെടുന്ന മേഖലയെക്കുറിച്ചും നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തി കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ കബൂൽ ചെയ്യട്ടെ ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. ആമുഖങ്ങൾ ഏതുമില്ലാതെ ഒരൽപ്പസമയം ഓതി വച്ച ആയത്ത് ഹദീസ് സംബന്ധമായുള്ള ചർച്ചകൾ നടത്തുകയാണ്. ലോകത്ത് കടന്നു വന്ന എല്ലാ പ്രവാചകന്മാരും ലോകത്തോട് പറഞ്ഞ ചില സമാനമായ സംഗതികളും ലോകത്തല്ലാഹുവിൻ്റെ പ്രവാചകന്മാരായി കടന്നു വന്നത് 124,000 പ്രവാചകന്മാരാണ്. അള്ളാഹുവിൻ്റെ സന്ദേശങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കലായിരുന്നവരുടെ ദൗത്യം അള്ളാഹു വരെ ഏൽപ്പിച്ചത് 124,000 വരുന്ന പ്രവാചകന്മാർ കടന്നു വന്ന ലോകത്തോട് പറഞ്ഞ ഏതാനും ചില സമാനമായ കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി പ്രപഞ്ചത്തിൽ മറ്റൊരു ഇലാഹില്ല എന്നായിരുന്നു എല്ലാ പ്രവാചകന്മാരും ലോകത്തോട് സംസാരിച്ചത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, അഫ്ളലു മാ ഖുൽതു വന്നബിയൂന മിൻ ഖബ്ലി, ഞാനും എൻ്റെ മുമ്പേ കഴിഞ്ഞുപോയ പ്രവാചകന്മാരും പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. ഈ പ്രപഞ്ചത്തിൽ ആരാധനക്കർഹനായി അല്ലാഹുവല്ലാതെ മറ്റൊരാളുമില്ല എന്ന ഏറ്റവും പ്രധാനമായ വിഷയമാണ്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാർ പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വിഷയം എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ സമുദായത്തോട് അല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാക്ഷി നിൽക്കുകയാണ്. മാത്രമല്ല എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ രണ്ടാമത്തെ വിഷയം മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പ്രവാചകന്മാർക്ക് അന്ത്യം കുറിച്ചുകൊണ്ട് കടന്നു വരാനുള്ള പ്രവാചകനാണ് എന്ന് എല്ലാ ജനതയും അല്ലാഹു അറിയിച്ചിട്ടുണ്ട്.
എല്ലാ പ്രവാചകന്മാരെയും അല്ലാഹു അറിയിച്ചിട്ടുണ്ട് എന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷി നിൽക്കുന്നുണ്ട്. لما آتيتكم من كتاب وحكمة ثم جاءكم رسول مصدق لما معكم لتؤمنن به ولتنصرنه قال أقررتم وأخذتم على ذلكم إصري قالوا أقررنا قال فاشهدوا وأنا معكم من الشاهدين. എല്ലാ പ്രവാചകന്മാരോടും അല്ലാഹു ഉടമ്പടി ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവരുടെ കാലഘട്ടങ്ങളിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിലേക്ക് കടന്നു വരികയാണെങ്കിൽ ആ പ്രവാചകനെ വിശ്വസിക്കണമെന്നും ആ റസൂലിന്റെ സഹായികളായി മാറുകയും ചെയ്യണം എന്ന്. അപ്പൊ ലോകത്തെ കടന്നു വന്ന 124,000 പ്രവാചകന്മാരെയും അല്ലാഹു അറിയിച്ച വിഷയമാണ് മുഹമ്മദുർ റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന്മാർ ഇങ്ങനെ ഒരു പ്രവാചകൻ തന്റെ ജനതയിൽ തങ്ങളുടെ മനുഷ്യകുലത്തിന്റെ അവസാന ഘട്ടത്തോട് ചേർന്ന് വരാനുണ്ട് എന്ന് തങ്ങളുടെ സമുദായത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാ പ്രവാചകന്മാരും സംസാരിച്ച രണ്ടാമത്തെ വിഷയമാണ് മുഹമ്മദുർ റസൂലുള്ള. മൂന്നാമതായി പ്രവാചകന്മാർ ലോകത്തോട് പറഞ്ഞ മൂന്നാമത്തെ വിഷയം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുകയാണ്, വമാ മിൻ നബിയിൻ ഇല്ലാ അന്ദര ഖൗമഹു ബിദ്ദജ്ജാൽ. ലോകത്ത് കടന്നുപോയ എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ ജനതയോട് ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ദജ്ജാലിനെ കുറിച്ച് തങ്ങളുടെ സമുദായത്തെ അറിയിക്കാത്തൊരു പ്രവാചകനും കടന്നുപോയിട്ടില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. വമാ മിൻ നബിയിൻ ഒരു പ്രവാചകനും കഴിഞ്ഞു പോയിട്ടില്ല, ഇല്ലാ അന്തര ഖൗമഹു ബിദ്ദജ്ജാൽ, തങ്ങളുടെ ജനതയെ ദജ്ജാലിനെ കുറിച്ച് മുന്നറിയിപ്പ് നൽകാതെ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ ജനതയോട് ദജ്ജാലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. എല്ലാ പ്രവാചകന്മാരും സംസാരിച്ച സമാനമായ മൂന്നാമത്തെ വിഷയമതാണ്. എന്നാൽ നാലാമത്തെ വിഷയം ലോകത്തോട് എല്ലാ പ്രവാചകന്മാരും പറഞ്ഞ നാലാമത്തെ വിഷയമാണ് ഈ കാണുന്ന വിശാലമായ പ്രപഞ്ചത്തിനൊരു അന്ത്യമുണ്ട് എന്ന കാര്യം. എല്ലാ പ്രവാചകന്മാരും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ മേലോട്ട് നോക്കുമ്പോൾ കാണുന്ന നീലാകാശം, നമ്മൾ ഈ കാണുന്ന പരന്ന് കിടക്കുന്ന പരവതാനി പോലെ പരന്ന് കിടക്കുന്ന ഈ വിശാലമായ ഭൂമി, ഈ ഭൂമിയിലുള്ള എല്ലാ സസ്യലതാദികളും, അതേപോലെ മേലോട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന സൂര്യചന്ദ്ര നക്ഷത്രാദികൾ, എല്ലാ ജീവജാലങ്ങളും സർവചരാചരങ്ങളും, ജീവനുള്ളതും ജീവനില്ലാത്തതുമായി ഈ പ്രപഞ്ചത്തിൽ എത്ര സൃഷ്ടികളുണ്ടോ എല്ലാം നശിച്ചു പോകുന്ന ഒരു ദിവസം കടന്നു വരാനുണ്ട്. ആ ദിവസത്തിനാണ് ഖിയാമത്ത് നാൾ, അല്ലെങ്കിൽ ഖിയാമത്ത് നാളെന്തോ അല്ലെങ്കിൽ ലോകാവസാനമെന്നോ എന്നൊക്കെ പറയാറുള്ളത്. പരിശുദ്ധമായ ഖുർആൻ തന്നെ ഓർമ്മപ്പെടുത്തുന്നത് അല്ലാഹുവിന്റെ ഖുർആൻ സംസാരിക്കുന്നത് ഇങ്ങനെയാണ്, ഈ അണ്ടകടാഹത്തിലുള്ള സർവമാന വസ്തുക്കളും നശിച്ചു പോകും, അല്ലാഹുവിന്റെ വജ്ഹു മാത്രം ശേഷിക്കുന്ന ഒരു ദിവസം കടന്നു വരാനുണ്ട്. മഹത്വമേറിയ അല്ലാഹു മാത്രം ശേഷിക്കുകയും മറ്റെല്ലാ ജീവജാലങ്ങളും നശിച്ചു പോവുകയും ചെയ്യുന്ന ഒരു ദിവസം കടന്നു വരാൻ പോകുന്നുവെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ദിവസത്തിനാണ് നമ്മൾ യൗമുൽ ഖിയാമ, ലോകാവസാനം എന്ന് പറയാറുള്ളത്. ലോകം ഇപ്പോൾ ഇത് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 നൂറ്റാണ്ട് മുമ്പ് ലോകത്തോട് ഈ കാര്യം പറഞ്ഞപ്പോ ഈ കാണുന്ന വിശാലമായ പ്രപഞ്ചം നശിക്കാൻ പോകുന്നുവെന്ന്, ആകാശമിടിഞ്ഞു പൊളിഞ്ഞു വീഴാൻ പോകുന്നുവെന്ന്, ഭൂമി തട്ടി തകർക്കപ്പെടാൻ പോകുന്നുവെന്ന്, ഗോളങ്ങളും ഗ്രഹങ്ങളും പരസ്പരം കൂട്ടിയിടിച്ച് നശിക്കാൻ പോകുന്നുവെന്ന് 14 നൂറ്റാണ്ട് മുമ്പ് നിരക്ഷര കുട്ടിയായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം
അന്നത്തെ ജീവിച്ചിരിക്കുന്ന ജനതയോട് പറഞ്ഞപ്പോ അവർ റസൂലിനെ കളിയാക്കി. അവർ പറഞ്ഞു, ഏ മുഹമ്മദ് പറയുന്നത് എന്ത് വിഡ്ഢിത്തമാണ്! ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുകയോ ഭൂമി തട്ടി തകർക്കപ്പെടുകയോ നക്ഷത്രങ്ങളും ഭൂമതേ പോലെ സൂര്യനും എല്ലാം അതിന്റെ പ്രകാശം പൊളിഞ്ഞു പോയി ഭൂമിയിലേക്ക് തകർന്നു വീഴുകയോ? നിങ്ങളോടവർ വാഗ്ദത്തം ചെയ്യുന്നത് എന്തുമാത്രം വിദൂരമാണെന്ന് പറഞ്ഞുകൊണ്ട് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അവർ പരിഹസിച്ചു. അല്ലാഹുവിന്റെ ഖുർആൻ തന്നെയാ പറയുന്നത്. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോ 21-ാം നൂറ്റാണ്ടിൽ അന്ന് പരിഹസിച്ചിരുന്ന ആളുകളുടെ പിൻതലമുറക്കാർ ആധുനിക ശാസ്ത്രം എന്ന് പറയുന്നത് ലോകം തകരുമെന്നാണ്. ആധുനിക ശാസ്ത്രം എന്ന് മാത്രമല്ല, എല്ലാ പുതിയ കണ്ടെത്തലുകളും പറയുന്നത് പ്രപഞ്ചം തകരുമെന്നാണ്. എന്ന് എന്ന കാര്യത്തിലേ സംശയമുള്ളൂ. ചില ആളുകൾ പറയുന്നത് ഭൂമിക്കിനി 100 കൊല്ലം പിടിച്ചു നിൽക്കാൻ കഴിയും. വേറെ ചില ആളുകൾ 32 കൊല്ലമേ പിടിച്ചു നിൽക്കാൻ കഴിയൂ. വേറെ ചില ആളുകൾ എല്ലാം 500 കൊല്ലം പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ലോകം തകരുമെന്ന വിഷയത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഈ പ്രപഞ്ചത്തിന് നാശമുണ്ടെന്ന കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഒരുപാട് തെളിവുകൾ ശാസ്ത്രം അതിന് ഉദ്ധരിക്കുന്നുണ്ടതിൽ ഒന്നവർ പറയുന്നത് വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും നാശമുണ്ട് എന്നാണ് ശാസ്ത്രം ഇതിന് ഒരു തത്വമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന ഏതെല്ലാം വസ്തുക്കളുണ്ടോ വളർന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എല്ലാം ഒരു പ്രത്യേക അവസ്ഥയെത്തിയാൽ അതിന്റെ വളർച്ച നിലക്കുകയും അത് തകരുകയും ചെയ്യുന്നുണ്ടല്ലോ. അതേപോലെ ശാസ്ത്രം പറയുന്നത് ഈ പ്രപഞ്ചവും വികസിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഈ പ്രപഞ്ചവും വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. ശാസ്ത്രം ഈ പ്രപഞ്ചമുണ്ടായതിനെ കുറിച്ച് പറയുന്നത് ബിഗ് ബാങ് തിയറി എന്നാണ്. മഹാവിസ്ഫോടന സിദ്ധാന്തം സാർ ഐസക് ന്യൂട്ടനാണല്ലോ ആ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഈ പ്രപഞ്ചമെല്ലാം നമ്മൾ ഈ കാണുന്ന ഈ വിശാലമായ പ്രപഞ്ചം, നമ്മുടെ കണ്ണിന് ഗോചരീഭവിക്കാത്തതായ വിശാലമായ പ്രപഞ്ചം എല്ലാം ഒട്ടിച്ചേർന്നൊരു ഗോളമായിരുന്നു എന്നവർ പറയുന്നത്. ഭൂമിയും സൂര്യനും ആകാശങ്ങളും നക്ഷത്രങ്ങളും എല്ലാം ഒട്ടിച്ചേർന്നൊരു ഗോളമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ഫോടനമുണ്ടായി, അങ്ങനെ പൊട്ടിത്തെറിച്ചു. അങ്ങനെയായി വിശാലമായി നമ്മൾ കാണുന്ന ഈ പ്രപഞ്ചമുണ്ടായത്. എന്നിട്ട് അവർ പറയുന്നത് പ്രപഞ്ചമുണ്ടായ അന്ന് മുതലേ പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലെ ആബിദ് ഹുദവി ഉസ്താദ് ഇവിടെ പ്രസംഗിക്കുന്ന സമയത്ത് പ്രപഞ്ചത്തിന്റെ വിശാലത എത്രയായിരുന്നോ ആ വിശാലതയല്ല ഇന്ന് നിങ്ങൾ എന്റെ വേദ കേൾക്കാനിരിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ വിശാലത ശാസ്ത്രം പറയുന്നതിനേക്കാളൊക്കെ എത്രയോ 10 മടങ്ങ് വിശാലം പ്രപഞ്ചം വികസിച്ചു കഴിഞ്ഞു എന്നാ ശാസ്ത്രം പറയുന്നത്. പ്രപഞ്ചം വിശാലമായി എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഈ വളർച്ച അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി പറയുന്നത് ഈ വളർച്ച ഒരു ഘട്ടത്തിൽ അവസാനിക്കും. ഈ വളർച്ച ഒരു ഘട്ടത്തിൽ നിലച്ചുപോയാൽ പിന്നെ പ്രപഞ്ചം തകരലാണ് എന്ന് ശാസ്ത്രം പറയുന്നുണ്ട്. അതിന്റെ ഒരുപാട് തെളിവുകൾ അവർ ഉദ്ധരിക്കുന്ന കൂട്ടത്തിൽ ഒന്നവർ പറയുന്നത് പ്രപഞ്ചം തകരുന്നതിന്റെ തുടർച്ച അതിന്റെ ആമുഖം അതിന്റെ പ്രാരംഭം സൂര്യന്റെ തകർച്ചയാണ് എന്ന് ആധുനിക ശാസ്ത്രം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, സമയം കിട്ടിയാൽ നമ്മൾ ആ ഭാഗത്തേക്കൊക്കെ കടന്നു പോകും. സമയം കിട്ടിയില്ല എങ്കിൽ നമ്മൾ പറയുന്നടുത്ത് നമ്മൾ എവിടെയാണോ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അവിടെ വെച്ച് നമ്മൾ നിർത്തുകയും ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലത് കേൾക്കാനും പകർത്താനും അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റഹമുറാഹിമീനായ റബ്ബേ, സദസ്സിനി ദുആക്കുത്തരമുള്ള സദസ്സാക്കണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാവരുടെ രോഗങ്ങളും നീ സുഖപ്പെടുത്തണേ അല്ലാ. അബ്ബന, ഞങ്ങളുടെ എല്ലാവരുടെ വിഷമങ്ങളും നീ തീർത്തു തരണേ റബ്ബേ. അല്ലാഹുവേ, സദസ്സിൽ മനം നൊന്തിരിക്കുന്ന എല്ലാവരുടെ മാനസികമായ വിഷമത്തിനുമുള്ള പരിഹാരമാക്കി സദസ്സിനെ നീ മാറ്റണേ അല്ലാ എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ആ മഹാനായ നബി, ഇവർ ആധുനിക ശാസ്ത്രം പറയുന്നത് പ്രപഞ്ചത്തിന്റെ തകർച്ചയുടെ ആമുഖം സൂര്യന് സംഭവിക്കുന്ന നാശമാണ്. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 14 നൂറ്റാണ്ട് മുമ്പ് പറഞ്ഞതും അതുതന്നെയാണ് അല്ലേ? പ്രപഞ്ചത്തിന്റെ നാശം അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്. 10 വലിയ അടയാളങ്ങൾ നീ അല്ലാഹുവിന്റെ ഹബീബ്. അതിൽ അവസാനത്തതായി റസൂൽ പറഞ്ഞു, തത്തലുഷ്ശംസു മിൻ മഗ്‌രിബിഹാ, സൂര്യൻ പടിഞ്ഞാറ് എന്ന് ഉദിക്കുന്നതോടുകൂടെയാണ് പ്രപഞ്ചം തകരുന്നത് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം
ഞാൻ പറഞ്ഞു വരുന്നത് ഒരുപാട് തെളിവുദ്ധരിക്കുന്നുണ്ട് ഇവർ. അതിൽ ഒന്നിവർ പറയുന്നത് പ്രപഞ്ചം വികസിച്ചുകൊണ്ടേയിരിക്കുന്നു, വികാസത്തിനൊരന്ത്യമുണ്ട്, ആ വികാസം കഴിഞ്ഞാൽ പിന്നെ പ്രപഞ്ചം തകരലാണ് എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അതിനവർ പറയുന്നത് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുമെന്നാണ്. ആലോചിക്കണം നിങ്ങൾ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിദ്യാലയത്തിന്റെ പടി പോലും കയറിയിട്ടില്ല, ഒരധ്യാപകന്റെ മുമ്പിലും പോയിരുന്നിട്ടില്ല, ഒരക്ഷരം വായിക്കാൻ ഒരക്ഷരം പോലും വായിക്കാൻ ആ പ്രവാചകൻ അറിയില്ല. ആ പ്രവാചകൻ ആരണ്യത്തിലിരുന്ന് പറഞ്ഞ സംഗതികൾ ആധുനിക ശാസ്ത്രം നിരവധി നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സൂര്യൻ പറഞ്ഞാറിന് ഉദിക്കാൻ തുടങ്ങും. എപ്പോഴാ റസൂലുള്ള പറഞ്ഞത്? സല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യ നബിയുടെ സന്നിധിയിൽ മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഇരിക്കുകയാണ് ഒരു ദിവസം. അബൂദർ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ള ചോദിച്ചു, അബൂദർ തങ്ങളെ, അതദരി ഐന തദ്ഹബു ഹാദിഹി, ഈ സൂര്യൻ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? അബൂദർ തങ്ങളെ, മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യാ റസൂലുള്ളാ, അല്ലാഹു വറസൂലുഹു അലം, എനിക്കറിയില്ല എന്ന്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി പറഞ്ഞു, അബൂദർ തങ്ങളെ, ഈ സൂര്യൻ പടിഞ്ഞാറ് പോയി അസ്തമിക്കുമ്പോൾ സംഭവിക്കുന്നത്, ഈ സൂര്യൻ സത്യത്തിൽ അർശിന്റെ മുമ്പിൽ, അർശിന്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യുകയാണ്. റസൂലുള്ള പറഞ്ഞു കൊടുക്കുകയാണ് അബൂദർ റളിയല്ലാഹു അൻഹുവിനോട്, ഈ സൂര്യൻ അർശിന്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യുകയാണ്. സുജൂദ് ചെയ്തിട്ട് അല്ലാഹുവിനോട് ചോദിക്കും, അല്ലാഹുവേ ഞാൻ പുറപ്പെടട്ടെയോ എന്ന്. അല്ലാഹു സമ്മതം കൊടുക്കുമ്പോഴാണ് രണ്ടാമതും പിന്നീട് ഉദിക്കുന്നത്. മഹാനായ റസൂലുള്ള എന്നിട്ട് പറഞ്ഞു, അബൂദറേ ഒരു ദിവസം വരാനുണ്ട്. അബൂദറേ അന്ന് സൂര്യൻ അർശിന്റെ ചുവട്ടിൽ സുജൂദ് ചെയ്യുന്നതാണ്. സൂര്യൻ എന്നിട്ട് അല്ലാഹുവിനോട് പുറപ്പെടാനുള്ള സമ്മതം ചോദിക്കും. ആ സമയത്ത് സൂര്യൻ അല്ലാഹു സമ്മതം നൽകില്ല. അപ്പോഴാണ് സൂര്യൻ എവിടെയാണോ അസ്തമിച്ചത് അവിടെ നിന്ന് ഉദിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്ന ആധുനിക ശാസ്ത്രം പറയുന്നത് ഈ സൂര്യൻ ഇങ്ങനെ ദ്രുതഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പെട്ടെന്ന് ഇതിന്റെ ചലനം അങ്ങ് നിന്നു പോകുന്ന സമയം നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അത് കറങ്ങാൻ തുടങ്ങുമെന്ന് ആധുനിക ശാസ്ത്രം. എന്നിട്ടവർ പറഞ്ഞു, അപ്പോഴാണ് സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുന്നത് എന്ന്. ഈ പ്രപഞ്ചത്തിൽ ഒരു മനുഷ്യനും അറിയാത്ത രഹസ്യങ്ങൾ അല്ലാഹു അറിയിച്ചു കൊടുത്ത ആളാ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു വരുന്നത് ഇതുവരെ പ്രപഞ്ചത്തിന് നാശമില്ലെന്ന് പറഞ്ഞിരുന്നവർ ഇപ്പൊ പ്രപഞ്ചം നശിക്കുമെന്ന് മാത്രമല്ല അതിന് ധാരാളം തെളിവുകൾ അവർ ഉദ്ധരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഹബീബ, എന്നാൽ കൃത്യമായി ഇന്ന വർഷത്തിലാണ്, ഇന്ന ദിവസത്തിലാണ്, ഇന്ന മാസത്തിലാണ് ലോകാവസാനം എന്ന് പറയാൻ ഇന്ന് വരെ ലോകത്തൊരാൾക്കും കഴിഞ്ഞിട്ടില്ല, ഒരാൾക്കും കഴിയുകയുമില്ല. 2025 എന്നൊരു ഘട്ടത്തിൽ ഘോഷിച്ചിരുന്നു, ഇല്ല 2050 എന്നൊരു വിഭാഗം, 2100 എന്ന് മറ്റൊരു വിഭാഗം, 2200 കഴിയുമെന്ന് വേറൊരു വിഭാഗം. എന്നാണ് കൃത്യമായി ലോകം തകരുക എന്ന് പറയാൻ ഇന്ന് വരെ ഒരാൾക്കും കഴിഞ്ഞില്ലെന്നല്ല, ലോകാവസാനം വരെ ഒരാൾക്കും കഴിയില്ല എന്ന്. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം 14 മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബികളുടെ കൂടെ ഇരിക്കുകയാണ്. പുണ്യ നബി സ്വഹാബികളെ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആ സദസ്സിലേക്ക് ഒരാൾ കയറി വരുന്നത്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിലേക്ക് കയറി വന്നു. അയാൾ ആ സദസ്സിന്റെ പിൻഭാഗത്ത് നിന്ന് റസൂലുള്ളാഹിക്ക് സലാം ചൊല്ലി. റസൂലുള്ളയും സദസ്സ് വന്നടങ്കം സലാം മടക്കി. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിനോട് കടക്കാൻ സമ്മതം ചോദിച്ചു. അല്ലാഹുവിന്റെ ഹബീബ് സദസ്സിലേക്ക് കടക്കാൻ സമ്മതം നൽകി. അയാൾ നേരെ സദസ്സിലേക്ക് കയറി വന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തെത്തി അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്തിരുന്നു. ആ ഹദീസിൽ ഇങ്ങനെയാണ് സ്വഹാബികൾ രേഖപ്പെടുത്തുന്നത്, സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ കടന്നു വന്ന ആൽഫാസ്നദ റുക്ബതൈഹിലാ റുക്ബതൈ, തന്റെ കാലിന്റെ രണ്ട് കാലിന്റെയും മുട്ട് റസൂലുള്ളാഹിന്റെ മുട്ടിനോട് ചേർത്തു വെച്ചു. വവലാ കഫൈഹി അലാ ഫഖദൈ, തന്റെ രണ്ട് കൈകളും റസൂലുള്ളാഹിന്റെ കാലിന്റെ തുടവിൽ ഇങ്ങനെ വെച്ചു. എന്നിട്ടോ അല്ലാഹുവിന്റെ ഹബീബിന്റെ
ഖുർആനിന്റെ തുടകളിൽ ഇങ്ങനെ അടിച്ചുകൊണ്ട് ഇയാൾ ചില ചോദ്യങ്ങൾ അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുകയാണ്. മത്സഅതു യാ റസൂലല്ലാ, ഹബീബായ നബിയെ, എപ്പോഴാണ് ഖിയാമത്ത് നാൾ എന്നെനിക്ക് പറഞ്ഞു തരണം യാ റസൂലല്ലാ. ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എല്ലാം കൂടെ പറയാൻ എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നമ്മുടെ വിഷയം മാത്രം പറയുന്നത്. എന്തൊക്കെയാണ് ഹബീബായി നബിയെ ഈമാൻ കാര്യങ്ങൾ? അല്ലാഹുവിന്റെ ഹബീബ് ആറ് കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. ഉടനയാൾ പറഞ്ഞു സദഖതാങ്ങ് പറഞ്ഞത് ശരിയാൻ. സഹാബികൾ പറയാൻ ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. അറിയാത്ത ആളെ പോലെ ഇയാൾ ചോദിക്കുന്നു, അറിയുന്ന ആളെ പോലെ ഇയാൾ മറുപടി പറയുകയും ചെയ്യുന്നു. പിന്നെ ചോദിച്ചു വമൽ ഈമമൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം എന്ന്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചും അല്ലാഹുവിന്റെ ഹബീബ് എണ്ണിക്കൊടുത്തു. ഉടനയാളുടെ ചോദ്യം വമൽ ഇഹ്സാൻ, എന്താണ് ഹബീബായ നബിയെ ഇഹ്സാൻ എന്ന്. അല്ലാഹുവിന്റെ റസൂൽ ഇഹ്സാനും അയാൾക്ക് പറഞ്ഞു കൊടുത്തു. പിന്നെ ഇയാളുടെ ചോദ്യം മത്തസ്സഅതു യാ നബിയല്ലാ, അല്ലാഹുവിന്റെ ഹബീബേ ഖിയാമത്ത് നാൾപ്പെടാണ് എന്ന്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആഗതനായ ആളുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു കൊടുത്തു, ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് ചോദിച്ചപ്പോൾ റസൂലുള്ള പറഞ്ഞത് മൽ മസ്ഊലു അൻഹാ ബിഅലമ ബിസ്സാഇൽ, ഖിയാമത്ത് നാൾ എപ്പോഴാണ് എന്ന് അങ്ങനോട് ചോദിച്ചല്ലോ, ഈ ചോദ്യം ഉന്നയിച്ച നിങ്ങളെക്കാളും കൂടുതൽ ആ വിഷയം എനിക്ക് പറയാനും കഴിയില്ല എന്ന്. എപ്പോഴാണ് അതിന്റെ ഡേറ്റ് എന്ന്, ദിവസമെന്ന്, വർഷമെന്ന് അല്ലാഹു ആർക്കും അറിയിച്ചു കൊടുത്തിട്ടില്ല എന്ന്. كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها يسألونك عن الساعة. ഹബീബായ നബിയെ, ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് ആളുകൾ അങ്ങയോട് ചോദിക്കുന്നല്ലോ നബിയെ. يسألونك عن الساعة أيان مرساها فيما أنت من ذكراها. അല്ലാഹുവിന്റെ ഹബീബെ, അത് പറഞ്ഞു കൊടുക്കാനുള്ള അധികാരം എങ്ങേക്കില്ല. ഖിയാമത്ത് നാൾ എപ്പോഴാണെന്ന് അങ്ങയുടെ റബ്ബിന് മാത്രമേ അറിയൂ ഹബീബായ നബിയെ, ലോകത്തൊരാൾക്കും പറയാനും കഴിയില്ല. ആരെങ്കിലും ലോകത്തതിന്റെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടോ? കാലം പറഞ്ഞിട്ടുണ്ടോ? നേരം പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടോ? ഇടക്കിടക്ക് വാർത്തകളിൽ അത് പ്രത്യക്ഷപ്പെടാറുണ്ടോ? ഇടക്കിടക്ക് ശാസ്ത്രം അഭിപ്രായം പറയാറുണ്ടോ? അത് 100% ശുദ്ധമായ കളവാണ് എന്ന് അല്ലാഹുവിന്റെ ഖുർആൻ സാക്ഷി നിൽക്കുന്നത്. ഹബീബായ നബിയെ, നിങ്ങളെ നാം ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടി അതിന്റെ ഡേറ്റ് പറഞ്ഞു കൊടുക്കലല്ല. ഖിയാമത്തിനെ ഭയപ്പെടുന്ന ആളുകൾ, മരണശേഷമുള്ള ജീവിതത്തെ ഭയപ്പെടുന്ന ആളുകൾ, മഹ്ശറിൽ വിചാരണയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, സ്വർഗവും നരകമുണ്ടുമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അവരെ മുന്നറിയിപ്പ് നൽകുന്ന നബിയെ അങ്ങയുടെ ദൗത്യമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്. അല്ലാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ, ഈ ജീവിതത്തിന് ശേഷം ഈ ജീവിതം തന്ന റബ്ബ് മറ്റൊരു ലോകത്തേക്ക് നമ്മെ കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകണം നബിയെ ഖിയാമത്തിനെ കുറിച്ച്. അതാണ് അങ്ങയുടെ ഡ്യൂട്ടി എന്ന് ഖുർആൻ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ്. ആഗതനായ ആളതുകൊണ്ട് തന്നെ വന്ന് ചോദിച്ചു, നബിയെ എപ്പോഴാ ഖിയാമത്ത് നാൾ? റസൂലുള്ളാഹിന്റെ മറുപടി മൽ മസ്ഊലു അൻഹാ ബിഅലമ ബിസ്സാഇൽ, ചോദിക്കപ്പെട്ട എനിക്ക് ചോദിച്ച നിങ്ങളെക്കാൾ ഈ കാര്യത്തിൽ കൂടുതൽ അറിവൊന്നുമില്ല എന്ന്. ഉടനെ തന്നെ ആഗതനായ ആൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതിന്റെ കൃത്യമായ ഡേറ്റ് എന്നാണെന്ന് പറഞ്ഞു തരാൻ അങ്ങേക്ക് കഴിയില്ലേ? മാ അമാറാതുഹാ, ഹബീബായ നബിയെ, അത് ലോകത്ത് സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് ലോകത്തുണ്ടാകുന്ന അടയാളങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ? അത് ലോകത്ത് അരങ്ങേറാൻ പോകുന്നതിന് മുമ്പ് ലോകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, അടയാളങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞു തരാമോ എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്
ആഗതനായ ആൾ ചോദിക്കുകയാണ്, മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് അതിന്റെ അടയാളം. ശ്രദ്ധിക്കണം, എപ്പോഴാണ് ഖിയാമത്ത് നാൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ച ആളോട് അതിന്റെ ഡേറ്റ് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോഴാണ് അടയാളങ്ങൾ പറയാമോ നബിയേ എന്ന് ചോദിച്ചപ്പോഴാ റസൂലുള്ള അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഒന്നാമതായി റസൂലുള്ള എണ്ണിക്കൊടുത്ത അടയാളം എന്താ? അൻതലിദൽ അമതു റബ്ബതഹ, അൻതലിദൽ അമതു റബ്ബതഹ, അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കലാണ് എന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമത്ത് നാളിന്റെ ഒന്നാമത്തെ അടയാളമായി അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത് അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കുക എന്നാണ്. എന്താ അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? മഹാന്മാരായ ആലിമികൾ പല രീതിയിൽ ഈ ഹദീദിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പ്രധാനമായൊരു വ്യാഖ്യാനം എന്താ? അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ താൻ പ്രസവിച്ചവരാരാണോ താൻ പ്രസവിച്ച ആളുകളെ അനുസരിച്ച് ജീവിക്കേണ്ട ഒരവസ്ഥ മാതാപിതാക്കൾക്ക് വരിക എന്ന് ഹബീബായി നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറഞ്ഞ വാക്കിന്റെ അർത്ഥം അതാണത്രേ. അടിമ സ്ത്രീ യജമാനനെ പ്രസവിക്കുക എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം പ്രസവിക്കപ്പെട്ട ആൾ പറയുന്നത് അനുസരിച്ച് വാപ്പയും ഉമ്മയും ജീവിക്കേണ്ട കാലം വരിക. യജമാനനെ അനുസരിക്കാൻ ബാധ്യതയുള്ള ആളാണല്ലോ അടിമ. ഈ അടിമ യജമാനനെ അനുസരിക്കാൻ ബാധ്യതയുള്ള ആളാണ്. എന്നാൽ ആ യജമാനനെ അടിമ പ്രസവിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം തങ്ങൾ പറയുന്നത് കേട്ട് അനുസരിക്കേണ്ട അവസ്ഥ മക്കളാൽ മാതാപിതാക്കൾക്കുണ്ടാകുമെന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നുകൂടെ പറഞ്ഞാൽ മക്കളുടെ ചൊൽപ്പടിക്കുകയിൽ മാതാപിതാക്കൾ നിൽക്കേണ്ടി വരുന്ന കാലം, ഖിയാമത്തിനോട് ചേർന്ന കാലമെന്ന് ഹബീബായി നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഈ കാര്യം പറയുമ്പോ എത്രയോ മാതാപിതാക്കൾ ഒരു പക്ഷേ ഈ സദസ്സിൽ ഇരുന്ന് കരഞ്ഞു എന്ന് വന്നേക്കും അല്ലേ. മാതാപിതാക്കൾ പറയുന്നത് മക്കളനുസരിക്കുക ചെയ്യേണ്ടത്. ഹബീബായി നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതാപിതാക്കളോടുള്ള കടമ എണ്ണിക്കൊടുത്ത കൂട്ടത്തിൽ റസൂൽ എന്ന് പറഞ്ഞത് നീ അവരെ അംഗീകരിക്കണോ? ഇദാ അമറാ, മാതാപിതാക്കൾ വല്ല കാര്യവും നിന്നോട് കൽപ്പിച്ചാൽ ആ കൽപ്പിച്ച കാര്യം അക്ഷരം പ്രതി അനുസരിക്കലാണ് മാതാപിതാക്കളോട് നീ ചെയ്യേണ്ട ഒന്നാമത്തെ കടപ്പാടെന്ന് ഹബീബായി നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ അവസ്ഥ ഇല്ലാതെയാവുക, അതിന് പകരം മക്കൾ പറയുന്നത് മാതാപിതാക്കൾ അനുസരിക്കേണ്ട കാലമാവുക. ഞാനിത് പറയണോ, എല്ലാ മാതാപിതാക്കളും ഒരുപക്ഷെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കില്ലേ ഇത്? എല്ലാ മാതാപിതാക്കളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയാകും ഇത്. മക്കൾ പറയുന്നത് കേട്ടില്ലേ, മക്കൾ ആത്മഹത്യാ ഭീഷണി മുഴക്കുന്ന കാലം, മാതാപിതാക്കൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത കാലം, എല്ലാ വിഷയത്തിലും അങ്ങനെയുള്ള അല്ലേ. വിവാഹാലോചന വന്നാൽ പോലും മാതാപിതാക്കളോട് ചോദിച്ചാ പറയാ, ഓനോട് ചോദിക്കുക അല്ലെങ്കിൽ അവളോട് ചോദിക്ക്, അവരുടെ അഭിപ്രായ പ്രകാരം ചെയ്യാം. മോളോട് ചോദിക്കുകയും മോളെന്താ പറയുന്നത് അതനുസരിച്ച് ചെയ്യാമെന്ന് വാപ്പയും ഉമ്മയും പറയാ. ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിലാ ശ്രദ്ധിക്കണം, അല്ലാഹുവിന്റെ ഹബീബിന്റെ സന്നിധിയിലെ മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്റെ മകൻ കയറി വരുന്നത് റസൂലുള്ളാഹിനോട് വന്നിട്ട് പറഞ്ഞു, ഹബീബായി നബിയേ, അങ്ങയുടെ ആത്മമിത്രമാണല്ലോ സയ്യിദുന ഉമർ, എന്റെ പിതാവായ ഉമർ അങ്ങയുടെ ആത്മമിത്രമാണല്ലോ. യാ റസൂലുള്ളാഹ്, എന്റെ പ്രിയപ്പെട്ട പിതാവ് എനിക്കൊരു കല്യാണം ചെയ്തു തന്നു നബിയേ, അവരിഷ്ടപ്പെട്ട് ചെയ്തു തന്ന കല്യാണ. എനിക്കും ആ പെണ്ണിനോട് വല്ലാത്ത ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പോൾ എന്റെ പിതാവായ ഉമർ പറയുന്നത് മകനായ എന്നോട് പറയുന്നത്
ആ ഭാര്യയെ തലയാക്കു ചൊല്ലണമെന്നാണ്. വാപ്പാക്കവളെ ഇട്ടപ്പെട്ടില്ല, അവളുടെ സ്വഭാവം ഇട്ടപ്പെട്ടിട്ടില്ല, എന്നോട് തലയാക്കു ചൊല്ലണമെന്ന് പറയുന്നുണ്ട്. എനിക്കാണെങ്കിലോ എന്റെ ഭാര്യയോട് വല്ലാത്ത ഇട്ടമാ, പിരിഞ്ഞിരിക്കാൻ കഴിയില്ല നബിയേ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം യാ റസൂലല്ലാ? ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ, ഉറക്കെ ചൊല്ലൂ, നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആഗതനായ ഉമർ റളിയല്ലാഹു അൻഹു മന മകനോട് പറഞ്ഞത്, നിന്നെ വാപ്പാക്ക് ഇട്ടമില്ലേ, തല്ലഖഹാ, അവളെ നീ തലാഖ് ചൊല്ലിയേ എന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. തലാഖിന്റെ കാര്യം എത്ര ഗൗരവമാണെന്നറിയുമോ എന്റെ സഹോദര? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, അബ്ഗലുൽ ഹലാലി ഇലല്ലാഹ്, ഹലാലായ കാര്യങ്ങൾ അല്ലാഹുവിന് ഏറ്റവും കോപമുള്ള കാര്യമാണ്. തലാഖെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം പഠിപ്പിച്ച നബിയാ ഉമർ റളിയല്ലാഹു അൻഹു എന്റെ മകനോട് പറഞ്ഞത്, മോനെ നിനക്കെട്ടമില്ലേ, തലാഖ് ചൊല്ലിയേ, നിന്റെ വാപ്പാക്ക് ഇട്ടമില്ലേ, തലാഖ് ചൊല്ലിയേ. തലാഖ് ചൊല്ലുമ്പോൾ അല്ലാഹുവിന്റെ അർശ് മൂലം വിറച്ചു പോകുന്ന വന്ന് പഠിപ്പിച്ച നബിയാ. ആലോചിക്കണം, നിങ്ങൾ മാതാപിതാക്കളെ അനുസരിക്കുക എന്നത് എത്രമാത്രം ഗൗരവമുള്ള കാര്യമാണ് എല്ലാ വിഷയത്തിലും. എന്തിനേറെ ഒരാൾ സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാൻ, നിർബന്ധമായ നമസ്കാരമല്ല, സുന്നത്ത് നമസ്കാരമാണ്. അപ്പോഴാ വാപ്പ വിളിച്ചത് മോനെ, അല്ലെങ്കിൽ ഉമ്മ വിളിച്ചത് മോനെ, അബൂബക്കർ എന്ന് വിളിച്ചു. അപ്പൊ അബൂബക്കർ നിസ്കരിക്കുകയാ, സുന്നത്ത് നമസ്കാരത്തില. എന്താ അല്ലാഹുവിന്റെ ദീൻ കൽപ്പിച്ചത്? എന്താ ദീൻ പഠിപ്പിച്ചത്? അല്ലാഹു പറയുകയാണ്, നിന്റെ ഉമ്മ വിളിച്ചാൽ, നിന്റെ ഉപ്പ വിളിച്ചാൽ നീ ഉത്തരം ചെയ്തേ, സുന്നത്ത് നമസ്കാരത്തിൽ നീ ഉത്തരം ചെയ്തേക്ക്. അല്ലാഹുവിന്റെ ദീന് പഠിപ്പിച്ചതാണ്. ആലോചിക്കണ്ടേ പ്രിയമുള്ളവരെ, ആലോചിക്കൂ. മഹാന്മാർ ചർച്ച ചെയ്തിട്ടുണ്ട്, ഒരാൾ ഹജ്ജിന് ഒരുങ്ങുകയാണ്, അയാളുടെ മാതാപിതാക്കൾ അയാൾക്ക് ഹജ്ജിന് സമ്മതം കൊടുത്തില്ല, അയാളുടെ മാതാപിതാക്കൾ അയാൾക്ക് ഹജ്ജിന് സമ്മതം കൊടുത്തില്ല, അയാളോട് പറഞ്ഞു ഈ കൊല്ലം നീ ഹജ്ജിന് പോകണ്ട. എന്താ രണ്ട് അഭിപ്രായമുണ്ട് ആലിമ്യങ്ങൾക്ക് ആ വിഷയത്തിൽ. ഒരു വിഭാഗം ആലിമ്യങ്ങൾ പറഞ്ഞത്, അവന്റെ ഹജ്ജ് നിർബന്ധമാണോ, മാതാപിതാക്കളെ അവൻ അനുസരിക്കണോ? ഉമ്മ പെങ്ങളെ, എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരെ, എന്റെ പ്രിയമുള്ള സഹോദരി, ആലോചിക്കണേ. ഖിയാമത്തിന്റെ ഒന്നാമത്തെ അലാമത്തായി റസൂലുള്ളാഹി എണ്ണിയത്, മാതാപിതാക്കളെ സ്വൽപ്പടിക്ക് നിർത്തുന്ന മക്കളുടെ കാലഘട്ടത്തിലാണ് ഖിയാമത്ത് നാളെന്ന് നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് അഭിപ്രായക്കാരാ ആലിമ്യങ്ങൾ ഈ വിഷയത്തിൽ. ഒരു പറ്റം ആലിമ്യങ്ങൾ പറഞ്ഞത്, അവൻ ആ കൊല്ലം ഹജ്ജ് നിർബന്ധമില്ല, അവൻ വാപ്പയും ഉമ്മയും അനുസരിക്കട്ടെ എന്നാണ്. കാരണം ഹജ്ജിന്റെ സമയം വിശാലമാണല്ലോ, മാതാപിതാക്കളെ അവൻ അനുസരിക്കലാണ് അപ്പോൾ അവന്റെ നിർബന്ധം. ഹജ്ജ് അവൻ ഈ കൊല്ലം കഴിയില്ലെങ്കിലും അടുത്ത കൊല്ലങ്ങളിലും ചെയ്യാമല്ലോ, അതിന്റെ സമയം വിശാലമാണല്ലോ എന്നാണ് ഒരു പറ്റം ആലിമ്യങ്ങൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, മാതാപിതാക്കളെ ഏത് രീതിയിലാണ് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീൻ കാണുന്നത് എന്നാൽ, ഈ വാപ്പയും ഉമ്മയും മക്കളുടെ അനുസരണക്കേട് കാരണോ കരഞ്ഞു കരഞ്ഞു കണ്ണുനീരൊളിപ്പിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ ഭൂമി അവർക്ക് മേൽ അടിമേൽ മറയുന്നത് എന്ന് ഹബീബായി നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എനിക്കറിയാം, ഞാൻ ഇരിങ്കണ്ണിനൂരിനോട് ചേർന്നുള്ള സ്ഥലത്താണ് ഞാൻ വാള് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുടവന്തേരിയിലാണ് എന്റെ സദസ്സിലിരിക്കുന്ന എത്ര പേർ ഈ വിഷമം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് എന്നെനിക്കറിയില്ല. ഒരുപാട് ആളുകൾ. ഒരു മകനെ ഓർത്ത് കരയുന്ന പിതാവ് എപ്പോഴും കരയുന്ന ഒരു വാപ്പവിടുണ്ട്. താൻ ജീവിച്ചിരിക്കെ മരണപ്പെട്ടു പോയ തന്റെ ഏക മകനെ ഓർത്ത് വിഷമിക്കുന്ന ഒരു പിതാവ് കൂടെ ഉണ്ട്. വിഷമം തന്നെ അല്ലല്ല, കള്ളായിലെ വിഷമല്ല, മോന്റെ ആഹാരം നന്നാവണേ എന്ന ചിന്തയിലുള്ള വിഷമ. എന്നാൽ മക്കളുടെ അനുസരണക്കേട് കാരണം ഹൃദയം പൊട്ടിക്കറിയുന്ന എത്രയോ മാതാപിതാക്കൾ ഈ സദസ്സിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വാപ്പനിമ്മനും കരയിപ്പിക്കുന്ന മക്കളിലാണ് ഖിയാമത്ത് നാൾ. ആ കാലൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ കല്യാണം കഴിക്കാൻ വേണ്ടി വാപ്പ ഭർത്താവിനെ അങ്ങനെ അന്വേഷിക്കുമ്പോൾ മോള് പറയാം, വാപ്പനോട് പറഞ്ഞാൽ അന്വേഷിക്കണ്ട, ഞാൻ 4 കൊല്ലമായി ഒരുത്തനായിട്ട് പ്രേമത്തില്ല, ആ ഓനല്ലാതെ ഞാൻ കല്യാണം കഴിക്കൂല എന്ന് പെണ്ണ് പറയാം. അവനല്ലാതെ മറ്റൊരാളെനിക്ക് നിങ്ങൾ സെലക്ട് ചെയ്താൽ ഞാൻ ജീവൻ ഒടുക്കുന്നത് നിങ്ങൾ കാണേണ്ടി വരും എന്ന് വാപ്പയെ ഭീഷണിപ്പെടുത്തുക. സ്വന്തം പിതാവ് വിവാഹത്തിന് നിർബന്ധിപ്പിക്കുമ്പോ പിതാവിനെതിരെ കേസ് കൊടുക്കുക അല്ലേ? നിയമങ്ങൾ ഇപ്പൊ മാറി വന്നില്ലേ? വാപ്പ പോലും കുടുങ്ങിപ്പോകുന്ന കോലത്തിലുള്ള നിയമങ്ങളാണ്. മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് അവരിലാണ് ഖിയാമത്ത് നാളെന്ന്. അമ്മയും മക്കളെ പേടിച്ച് ജീവിക്കേണ്ട കാലം വന്നാൽ ആ അടുത്ത അതിരുന്ന കാലത്ത് ഖിയാമത്ത് നാളുണ്ട്, നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ എന്ന് റസൂലുള്ളാഹി. എനിക്കറിയാം ഒരു വാപ്പക്കും ഉമ്മക്കെതിരെ 50 കേസ് കൊടുത്ത മോനെ കുറിച്ച്. ഇപ്പോഴും ആ ഉമ്മ പൊട്ടിക്കറിയാം, വാപ്പ മരിച്ചുപോയി. വാപ്പക്കും ഉമ്മക്കെതിരെ 50 കേസ് കൊടുത്ത്, 1-2 അല്ല. നിങ്ങളൊരു പക്ഷേ ഞാനിത് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിശയോക്തി തോന്നും. 50 കേസ്, വാപ്പ മരിച്ചുപോയി ആ കേസ് തീരുന്നതിന് മുമ്പ്, ഉമ്മപ്പളുണ്ട്, എന്നിട്ട് വീർപ്പിട്ട് ഇങ്ങനെ കരയാ. ഒന്നുമില്ലേ, ഞാൻ 10 മാസം ഗർഭം ചുമത്തിണ്ടില്ലേ ഓനെ എന്ന് ചോദിച്ചിട്ടാ കരയാ. എപ്പോഴും പറയും അവന്റെ ശരിൽ നിന്നുള്ള നമ്മളെ കാത്തുരക്ഷിക്കട്ടെ എന്ന്. 50 കേസ്, ആ 50 കേസ് കൊടുത്തിട്ട് ആ വിഷയം ഒന്ന് ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി ഇരുന്ന ആളുകൾ സംസാരിച്ചു. മോനോട് ചോദിച്ചു, എന്താ എന്റെ ഡിമാൻഡ് പ്രശ്നം തീർക്കാൻ? അപ്പം പറഞ്ഞു, അവിടെയുള്ള സ്വത്ത് എനിക്ക് വേണം, ഈ ഭൂമി എനിക്ക് വേണം, മറ്റത് എനിക്ക് വേണം, അങ്ങനെ കുറേ അവകാശപ്പെട്ടു. അമ്മയോട് ചോദിച്ചു, അമ്മ ഈ പ്രശ്നം തീരാൻ എന്താ ചെയ്യേണ്ടത്? അമ്മ പറഞ്ഞു, എന്താ അറിയാം, ഒന്നും വേണ്ട, അന്ന് പറയണമെന്ന് 12 കൊല്ലമായി അവൻ്റെ നാവുകൊണ്ട് ഞാൻ ഉമ്മ എന്ന് വിളിച്ച് കേട്ടിട്ട് അവൻ എൻ്റെ ഈ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ട് ഉമ്മ എന്നൊരു വട്ടം വിളിച്ചാൽ അവൻ എനിക്കെതിരെ 100 കേസ് കൊടുത്താലും ഞാൻ പൊരുത്തപ്പെട്ടു കൊടുക്കും. അതാണ് ഉമ്മ, അതാണ് മാതാവ്. 50 കേസിൽ കോടതി ഇങ്ങനെ കയറി ഇറങ്ങുന്നതിനിടയ്ക്ക് ഒരു ഉമ്മ പറഞ്ഞ വർത്താനാണ്, അതാണ് ഉമ്മ. അതുകൊണ്ട് ഉമ്മക്ക് പകരം വേറെ ഒരാളില്ല. ഉമ്മ എന്ത് ചെയ്താലും, ചില ആളുകളൊക്കെ അങ്ങനെ ന്യായം പറയാം, ഉമ്മയാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ? ഉമ്മയുടെ മുമ്പിൽ അന്യായങ്ങളില്ല. ഉമ്മയും മക്കളും തമ്മിലുള്ള വിഷയത്തിൽ എന്റെ അന്യായ. ഇമാം അബൂ ഹനീഫത്തിൽ കൂഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വാപ്പക്കോ ഉമ്മക്കോ എതിരെ ഒരാൾ കോടതിയിൽ കേസ് കൊടുത്താൽ ആ വാദം ആ അന്യായം പോലും സ്വീകരിക്കൂല എന്നാണ്. എന്നിട്ടല്ലേ വാദം കേൾക്കുക, ആ അന്യായം പോലും കോടതി സ്വീകരിക്കാൻ പാടില്ല എന്നാ ഇമാം അബൂ ഹനീഫത്തിൽ കൂഫി റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായം അങ്ങനെയാണ്. ഹബീബായി നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത് ഒരിക്കൽ ഒരാൾ ഓടി വന്നു, നല്ലോണം കേൾക്കണം ചെറുപ്പക്കാർ, നല്ല പോലെ കേൾക്കണം എന്റെ പെങ്ങന്മാർ, കൊച്ചു പെങ്ങന്മാർ കേൾക്കണം. ഉമ്മയെ കരയിപ്പിക്കരുത്, വാപ്പയെ വേദനിപ്പിക്കരുത്, ഉമ്മയെ പൊന്നു പോലെ നോക്കണേ, വാപ്പയെ പൊന്നു പോലെ സംരക്ഷിക്കണേ. അള്ളാഹുവിന്റെ ഹബീബിന്റെ അടുത്തൊരു സ്വഹാബികാരി വന്നു, ഈ പരാതി പലർക്കും പറയണ്ടാവും വാപ്പാനും ഇമ്മാനും കുറിച്ച്. ഈ സമയത്തിന് തീരെ ബർക്കത്തില്ല എന്ന് പറഞ്ഞാൽ വളരെ ശരിയാണ്, പായ സമയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ആ സ്വഹാബി അല്ലാഹുവിന്റെ ഹബീബിന്റെ അടുത്ത് വന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാ ഇന്നലി ഉമ്മാ, ഹബീബായ നബിയേ എനിക്കൊരു ഉമ്മയുണ്ട്. ഉമ്മയെ കുറിച്ച് പരാതി പറയാനായി സ്വഹാബി വന്ന. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്നിധിയിൽ വന്നിട്ട് പറയാ, ഇന്നലി ഉമ്മാ എനിക്കൊരു ഉമ്മയുണ്ട് ഹബീബായ നബിയേ, ആ ഉമ്മയെ ഉംഫിഖു അലൈഹാ, ഉമ്മാക്ക് വേണ്ടതെല്ലാം ഞാനാണ് ചെലവ് ചെയ്തു കൊടുക്കുന്നത് നബിയേ, ഉമ്മയുടെ ഭക്ഷണം വസ്ത്രമെല്ലാം ഞാനാണ് ഏറ്റെടുത്ത് നിർവഹിക്കുന്നത്. യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ ഹബീബേ, യാ റസൂലല്ലാഹ് പക്ഷേ എന്റെ ഉമ്മ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു ഹബീബായി നബിയേ, കുത്തുവാക്കുകൾ പറഞ്ഞ് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു ഹബീബായി നബിയേ, യാ റസൂലല്ലാഹ് അതുകൊണ്ട് അങ്ങന്റെ ഉമ്മയെ ഒന്ന് വിളിക്കണം നബിയേ, ഒന്ന് ഉപദേശിക്കണം യാ റസൂലല്ലാഹ്, ഞാൻ എന്താണ് എന്റെ ഉമ്മയോട് ചെയ്യേണ്ടത് നബിയേ, അത് ചോദിക്കാൻ വന്നതാണ് ഞാൻ. ഹലോ ശ്രദ്ധിക്കണേ, നാവുകൊണ്ട് വല്ലാതെ ഉപദ്രവിക്കുന്നു എന്റെ ഉമ്മ നബിയേ, ഞാൻ എന്ത് ചെയ്യണം യാ റസൂലുള്ളാ എന്റെ ഉമ്മയോട്, ഞാൻ എങ്ങനെയാ വർത്തിക്കേണ്ടത്, അത് ചോദിക്കാൻ വന്നതാ ഹബീബായി നബിയേ എന്ന് മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ, മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിന്റെ ഹബീബ് ആ സമയത്ത് ഈ സ്വഹാബിയോട് പറയുകയാണ്, സഹോദരാ ലൗ ഖതഅത ലഹ്മകി ലഹ്മക, നിന്റെ മാതാവിനെ കുറിച്ചാണോ നീ പരാതി പറയുന്നത്, നാവ് കൊണ്ട് നിന്നെ ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് വേദനിപ്പിക്കുന്ന വർത്തമാനം പറയുന്നു, ഒരു സ്വൈര്യവും തരുന്നില്ല എന്ന്, നീ നിന്റെ ഉമ്മയെ കുറിച്ചാണോ പരാതി പറയുന്നത്. അല്ലാഹുവിന്റെ ഹബീബ സ്വഹാബിയോട് പറയുകയാണ്, നിന്റെ മാതാവ് ഒരു കത്തിയെടുത്ത് ആ കത്തി കൊണ്ട് നിന്റെ ശരീരത്തിന്റെ പാർശ്വഭാഗങ്ങളിൽ നിന്ന് നിന്റെ മാംസം ഇങ്ങനെ ജീവനോടെ മുറിച്ചെടുത്തു എന്ന് വിചാരിക്കുക, നിനക്ക് ജീവൻ ഉണ്ടായിരിക്കെ നിന്റെ ഉമ്മ ഒരു കത്തിയെടുത്ത് നിന്റെ ശരീരത്തിൽ നിന്ന് മാംസം ഇങ്ങനെ കഷ്ടം കഷ്ടമായി മുറിച്ചെടുത്തുവെന്ന് വെക്കുക, എന്നാൽ പോലും നിന്റെ മാംസം നിന്റെ ഉമ്മ മുറിച്ചെടുത്താൽ പോലും, എന്നിട്ട് നീ ക്ഷമിച്ചിരുന്നാൽ പോലോ നിന്റെ മാതാവിനോട് നീ ചെയ്തു കൊടുക്കാനുള്ള കടപ്പാടിന്റെ നാലിൽ ഒരു ഭാഗം പോലും നിർവഹിച്ചനാവുകയില്ല നീ എന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള പറയാ, നാവുകൊണ്ട് പറഞ്ഞില്ല നീ പരാതിപ്പെടുന്നത്, നിന്റെ ശരീരത്തിന്റെ മാംസം ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോ വേദന കൊണ്ട് നീ ഇങ്ങനെ പുളയുകയാണ്, നീ അത് ക്ഷമിച്ചിരുന്നു ഒന്നും പറഞ്ഞില്ല, എന്നാൽ പോലും നീ നിന്റെ മാതാവിന്റെ ചെയ്തു കൊടുക്കേണ്ട കടപ്പാടിന്റെ നാലിലൊന്നു പോലും പൂർത്തിയാവൂല്ല. അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ, ഉമ്മയെ കുറിച്ച് പരാതി പറയരുത് എന്ന് ഇത് കേട്ടപാടെ ആ സ്വഹാബിയത എഴുന്നേറ്റ് ഓടുകയാണ് തന്റെ പ്രിയപ്പെട്ട മാതാവിന്റെ സന്നിധിയിലേക്ക്. എന്നിട്ട് മാതാവിന്റെ കാല് പിടിച്ചിങ്ങനെ ചുംബിക്കുകയാണ്, എന്നിട്ട് ഉമ്മയോട് പറയുകയും ചെയ്തു, ഉമ്മ അങ്ങയെ കുറിച്ച് പരാതി പറയാൻ പോയതായിരുന്നു ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്ത്, എന്നിട്ട് അല്ലാഹുവിന്റെ ഹബീബ് എന്നോട് കൽപ്പിച്ചത് ഇങ്ങനെ ചെയ്യാനാ റസൂലുള്ള എന്നോട് കൽപ്പിച്ചതെന്ന് പറഞ്ഞ് മാപ്പാക്കണേ എന്ന് പറഞ്ഞ സഹാബി പൊട്ടിക്കരയുകയാണ്. പ്രിയമുള്ളവരെ നമ്മൾ മനസ്സിലാക്കണോ, മാതാപിതാക്കളെ കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന സന്തതികളിലാണ് ഖിയാമത്ത് നാളെന്ന ഹബീബായ റസൂലുള്ളാഹി. എത്രയെത്ര വാപ്പയുണ്ട് എന്റെ സഹോദര കരഞ്ഞുകൊണ്ടിരിക്കുന്നു, എത്രയെത്ര ഉമ്മമാരുണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്താ വാപ്പ പറഞ്ഞ വിവാഹത്തിന് അയാൾ അവൻ നിന്നില്ല, വാപ്പ ഉമ്മ പറഞ്ഞ വിവാഹത്തിൽ അവൾ നിന്നില്ല, സ്വയം ഇഷ്ടപ്രകാരം ഭർത്താവിനെ തെരഞ്ഞെടുത്തതാ അല്ലെ ഭാര്യയെ തെരഞ്ഞെടുത്തതാ. വഷളാകും ജനങ്ങൾക്കിടയിൽ ഞാൻ വഷളാകുമെന്ന് തോന്നിയപ്പോ നാട്ടുകാരെല്ലാം നിർബന്ധിപ്പിച്ചപ്പോ കൈ കൊടുത്ത് നിക്കാഹ് ചെയ്തു കൊടുത്തതാ. ഹൃദയപ്പെടുത്തി ഹൃദയത്തിൽ ഇപ്പോഴും തീയ പെങ്ങളെ ആ ജീവിതത്തിലേക്ക് ഒരു സ്വസ്ഥതയും ലഭിക്കൂല്ല എന്ന് റസൂലുള്ളാഹി. അങ്ങനെ വേദനിച്ചിരിക്കുന്ന മാതാപിതാക്കളെ വേദനിപ്പിക്കുന്ന മക്കളുടെ കാലഘട്ടത്തില ഖിയാമത്ത് നാളെന്ന മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ ആർക്കായി പറഞ്ഞു കൊടുത്തത്, മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനായിരുന്നു വന്ന് പൊന്നനബി തന്റെ സ്വഹാബികളെ പിന്നീട് അറിയിച്ചിട്ടുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമി സദസ്സിലേക്ക് വന്നത് അതാകും യുഅല്ലിമുകും ദീനികും, നിങ്ങളുടെ ദീന് നിങ്ങളെ പഠിപ്പിക്കാൻ വന്നതായിരുന്നു വന്ന് മഹാനായ നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ള എണ്ണി കൊടുത്ത ഒന്നാമത്തെ അടയാളം അതാണ്. ഒന്നാമത്തെ അടയാളം, രണ്ടാമത്തെ അടയാളം എന്താ? ഒന്നാമത്തെ അടയാളം പൂർത്തിയായി എന്ന് പറയേണ്ടതില്ലല്ലോ. റസൂലുള്ള ഏത് കാലത്താ അത് പറയുന്നത് എന്നറിയുമോ? ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങീ പറയുന്ന കാലം, അന്ന് അല്ലാഹുവിന്റെ ഹബീബിന്റെ കാലഘട്ടത്തിൽ അല്ലാഹുവിന്റെ റസൂലുള്ളാഹി സ്വഹാബികളോട് പറഞ്ഞു, സ്വഹാബ നിങ്ങളാരും നിങ്ങളുടെ മാതാപിതാക്കളെ ചീത്ത പറയരുത് എന്ന്. ആ സമയത്തൊരു സഹാബി എഴുന്നേറ്റ് വെച്ചു, നബിയേ ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ മാതാപിതാക്കളെ ചീത്ത പറയും? ആ സമയത്ത് റസൂലുള്ളാഹി വിശദീകരിക്കാനും പ്രയാസപ്പെട്ടു. സഹാബികളോട് പറഞ്ഞു, സഹാബ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ ചീത്ത വിളിക്കരുത് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ മാതാപിതാക്കളെ ചീത്ത വിളിക്കരുത് എന്നാണ്. നിങ്ങളുടെ സഹോദരങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ ചീത്ത വിളിച്ചാൽ അവർ അതിന് പകരമായി നിങ്ങളുടെ മാതാപിതാക്കളെ ചീത്ത വിളിക്കും, അപ്പൊ അത് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ തന്നെ ചീത്ത വിളിക്കുന്നതിന് സമമാണ്. എത്ര പ്രയാസപ്പെട്ട റസൂലുള്ള വിശദീകരിച്ചു കൊടുത്തത്. എന്നാൽ
ഇന്ന് സ്വന്തം മാതാപിതാക്കളെ നേരെ നേരെ ചീത്ത വിളിക്കുന്ന എത്ര മക്കളാ. മാതാപിതാക്കളെ അനുസരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്നവരിൽ അല്ലാഹു നമ്മെ ചേർത്തി തരട്ടെ. ആമീനെന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. ഒന്നാമത്തെ അടയാളം റസൂലുള്ള പറഞ്ഞതാ, രണ്ടാമത്തെ അടയാളം അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സലാം എന്നെ പറഞ്ഞു കൊടുത്തത്, വൻ തറൽ ഹുഫാതൽ ഉറാതൽ ആലത റിയാഷായി യതതാവലൂന ഫിൽ ബുന്യാൻ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ആളുകൾ ഭീമാകാരങ്ങളായ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഹബീബായ നബിയെ എന്ന് മഹാനായ നിങ്ങൾക്ക് കാണാം. ജിബ്രീലെ എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹി സലാമിനെ പറഞ്ഞു കൊടുക്കാൻ. രണ്ടാമത്തെ അടയാളം ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ. ഹദീസിന്റെ പദം എങ്ങനെയാണെങ്കിലും അൻതറൽ ഹുഫാത ഹാഫി എന്ന് പറഞ്ഞാൽ കാറിൽ ചെരുപ്പ് ധരിക്കാത്ത ആളുകൾക്കാണ് ഹുഫാത്ത് എന്ന് പറയുക. വൻതറൽ ഹുഫാത കാലിൽ ചെരുപ്പ് ധരിക്കാൻ വകയില്ലാത്ത ആളുകൾ. അൽ ഉറാത ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത ആളുകൾ, ഒന്നോ രണ്ടോ കൂട്ട് വസ്ത്രമുള്ള ആളുകൾ. അൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിയാഷായി ആടിനെ മേയ്ച്ചിരുന്ന ദരിദ്രരായിരുന്ന ആളുകൾ. യതതാവലൂന ഫിൽ ബുന്യാൻ വലിയ വലിയ വീടുകൾ കെട്ടിപ്പൊക്കുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളോട് പറഞ്ഞാൽ മനസ്സിലാവൂല. നമ്മൾ ഈ സദസ്സിലുള്ള പ്രായമുള്ളവർക്കൊക്കെ മനസ്സിലാവും. നമ്മുടെയൊക്കെ ചെറുപ്പ, ഞാൻ പണ്ടൊരു സ്ഥലത്ത് പോയ സമയത്ത് കണ്ടിരുന്നു, ഒരു 10-60 ഷൂ ഉണ്ട് റൂമിൻ്റെ പുറത്ത്. റൂമൊക്കെ കയറിയപ്പോൾ ഒരു ബെഡ് ഒരാളെ കാണുന്നുള്ളൂ. ഞാൻ ചോദിച്ചു, ഈ ഇവിടെ ഇത്ര ആളുണ്ടെന്ന് വെച്ചു. എന്നോട് ഒരാൾ ഞാൻ ഈ ഷൂ ഒക്കെ ആരുതാന്ന് വെച്ചു. അതൊക്കെ എൻ്റെതാണ്. ഒരാൾക്കെന്നെ 60 ഷൂ. ഞാൻ അയാളോട് ചോദിച്ചു, എത്ര ഷൂ ഉണ്ട്? എന്നോട് 60 ഷൂ ഉണ്ട്, 60 ഷർട്ടും പാൻറ്റും ഒക്കെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്തിനാ 60 എണ്ണം? എന്നോട് പറഞ്ഞു, ഞാൻ ഓരോ കമ്പനിയുടെ ഇൻ്റർവ്യൂക്ക് അല്ലെങ്കിൽ ഓരോ കമ്പനിയുടെ ഓഫീസുകളിലൊക്കെ സംസാരിക്കാൻ പോകുന്ന സമയത്ത് ഓരോ ഷൂട്ടാണ് ഞാൻ ധരിക്കുക. അതിനാണ് വ്യത്യസ്തമായ കളറുകളുടെ ഡ്രസ്സ്. ഒരാൾക്ക് തന്നെ കാലിൽ ചെരുപ്പ് ധരിക്കാൻ വകയില്ലാത്തവർ എന്ന അത്ര പച്ച ദരിദ്രരായ മനുഷ്യന്മാർ. അൽ ഉറാത ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ. അൽ ആലത ദരിദ്രർ റിയാഷായി ആടിനെ മേഴ്ച ജീവിച്ചിരുന്ന ആളുകൾ. വലിയ വലിയ കൊട്ടാര സമാനമായ വീടുകളിൽ താമസിക്കാൻ തുടങ്ങുന്ന കാലം. ആയോ സംഭവിച്ചു? വാപ്പ പശുവിനെ പോറ്റി ജീവിച്ചാളാ, മോൻ ഗൾഫിൽ പോയി, പിന്നെ പഴയ ഓലുള്ള വീടൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് ബൊമ്മാടും വലിയ കൊട്ടാരുണ്ടാക്കിയിട്ട് വാപ്പിമ്മി ഓനെ കയ്യിൽ തന്നെ ജീവിക്കണത്. അത് ഖിയാമത്തിനോട് ചേർന്ന കാലഘട്ടമാണ് എന്ന് മനസ്സിലാക്കിക്കോളൂന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മളൊക്കെ കളി കണ്ടാ തോന്നും ഖിയാമത്ത് നാളും മരണം ഇപ്പോഴടുത്തൊന്നും ഉണ്ടാവില്ല. ഖിയാമത്ത് നാൾ ഇപ്പോഴടുത്തൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാന്ന് പുണ്യനബി പറയാം. ഇതൊക്കെ കണ്ടങ്ങൾ ബേജാറായി ജീവിച്ചോളൂ എന്ന് മുഹമ്മദ് മുസ്തഫ. എന്തിനാ ഞാനിത് പറയുന്നത്? ഇതൊക്കെ കണ്ടാൽ ബേജാറാകണം എന്ന് പറയാൻ. ഖിയാമത്ത് നാളിനെ ഭയപ്പെടുന്ന ആളുകൾക്ക് മുന്നറിയിപ്പ് നൽകലാ നബിയെ അങ്ങയുടെ ദൗത്യമെന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്. എപ്പോഴാ ഖിയാമത്ത് നാളെന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ചോദിച്ചപ്പോ, സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ചോദിച്ചപ്പോ, നേരത്തെ മഹാനായ തങ്ങളവർകൾ തന്റെ ഉദ്ഘാടന ഭാഷണത്തിൽ പറഞ്ഞ പോലെ ഈ 8 ദിവസം നിങ്ങളല്ലോ, ഈ അല്ലേ 10 ദിവസം അല്ലേ 20 ദിവസം എന്ത് അത് ജനാവലി പങ്കെടുക്കും. വലിയ ജനാവലി പാനൽ പങ്കെടുത്ത് അത് കഴിഞ്ഞ് പിരിഞ്ഞു നോക്കിയാൽ എന്താ പൈന്ന് കിട്ടിയത്, അല്ലെങ്കിൽ എന്തായാലും ആളുകൾ ജീവിതത്തിൽ പകർത്തിയത്? 0. ആ കാലം പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് വയല് ഇഷ്ടംപോലെ നടക്കൂല. ഇപ്പൊ ഞാൻ എന്നെ 4-5 ദിവസമായിട്ട് വയല് പറയണ മുഴുവൻ നിങ്ങളെ ചുറ്റുപാത്താണ്. ഇന്നിവിടെയാണ്, ഇന്നലെ മലപ്പുറത്താണ്, മെനിഞ്ഞാന്നുള്ളതും നിങ്ങളുടെ പരിസരത്ത് പാനൂരിലാണ്. അതിന്റെ മുമ്പത്തെ 2 ദിവസമുള്ള പാറാടൻ ഈ പരിസരത്ത് തന്നെ വയല്. പഴയ കാലത്ത് വയല് നടക്കല് ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു 10-40 ദിവസം നടക്കും. എല്ലാ നാട്ടിലും വയലില്ല. അതന്നെ എല്ലാ ആളുകളും പങ്കെടുക്കാനും കഴിയില്ല. പങ്കെടുക്കാൻ കഴിയാത്തവർ പങ്കെടുത്തവരോട് ചോദിച്ചു പഠിച്ചു മനസ്സിലാക്കിയിട്ടത് പ്രവർത്തിക്കലാണ്.
ആ കാലം അങ്ങനെയായിരുന്നു. ഇന്ന് ലോകത്ത് ഏത് പണ്ഡിതന്റെ പ്രഭാഷണവും നമ്മുടെ വിരൽ തുമ്പിലുണ്ട്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട്. ഒരാളിനോടൊക്കെ പറഞ്ഞ് സതേ ഞാൻ വയല് കേട്ടിടാ കടക്കല്, കാരണം എന്താ അത് കേട്ടാൽ നല്ല ഈണ, അങ്ങനെ ഉറങ്ങാൻ നല്ല സുഖം, അറിയാതായിട്ട് ഉറങ്ങിപ്പോകും. പിന്നെ രാവിലെ ഒക്കെ ഞാൻ അറിഞ്ഞിട്ട് മൊബൈൽ ഓഫാക്കലായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കണേ എന്നെ പറഞ്ഞൊരു സുഖം. എൽമു കുറഞ്ഞു പോകുന്നു പറഞ്ഞാൽ എൽമിനോടുള്ള താല്പര്യം ആളുകൾക്ക് കുറയും. ശരിയാ. അപ്പങ്ങൾ ചോദിക്കും, അല്ലോ സാധേ പഴയകാലത്തല്ല മദ്രസകൾ യഥേട്ടം, പഴയകാലത്ത് മദ്രസ അല്ലല്ലോ, അതേപോലെ ഇപ്പോഴാണെങ്കിലോ? ഇപ്പോഴാണെങ്കിൽ അൽബിർ പല സ്ഥലത്തും വരുന്നുണ്ട്, അതേപോലെ ദാൽഹുദായിയുടെ ബ്രാഞ്ചുകൾ, വാഫി കോളേജുകളുടെ ബ്രാഞ്ചുകൾ, പട്ടിക്കാട് ജാമിയാനൂരിയ പുതിയ രീതിയിലേക്ക് കോഴ്സുകൾ സംവിധാനം ചെയ്തു. എന്താ നന്ദിക്കുണ്ട് ആർട്സ് കോളേജ്. എന്താ കാരണം? ദീന് മാത്രം പഠിപ്പിക്കുകയാണെങ്കിൽ ആടൊന്നും കുട്ടികൾ പോകാൻ തയ്യാറില്ല. ഉണ്ടോന്ന് ആലോചിക്കുങ്ങളെ. ദീനനെ ദീനായി അറിയാൻ സമൂഹത്തിൽ പ്രയത്നമില്ലാതെ വന്നു. ആളുകൾക്ക് താല്പര്യം കുറഞ്ഞു പോയപ്പോ പറഞ്ഞതോ വ്യഭിചാരം സമൂഹത്തിലാകമാനോ വ്യാപിച്ചു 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 സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടിരിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി. വ്യഭിചാരം സമൂഹത്തെ എല്ലായിടത്തും വ്യാപിക്കും, എല്ലായിടത്തും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, വ്യഭിചാരം എത്രമാത്രം വ്യാപിക്കുന്ന നിങ്ങളെ. റസൂലുള്ള പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരാളൊരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ രണ്ടുപേർ വഴിയിൽ കിടന്ന് ഇങ്ങനെ വിഭജിക്കുന്നുണ്ട്. രണ്ടുപേര് വഴിയിൽ കിടന്ന് ഇങ്ങനെ വിഭജിക്കുകയാണ്. അപ്പൊ ഈ നടന്നു പോകുന്ന ആള് പറയത്ര ഇവരോട്, എന്താ ഒന്ന് വഴി മാറി കിടക്കോ, ഞങ്ങളൊന്ന് നടന്നു പോയിക്കോട്ടെ. അന്നവനെ പിടിക്കാനോ പിടിക്കാനോ സമൂഹ മധ്യത്തിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് ഫയൽ ചെയ്യാനോ ഒന്നും ആളുണ്ടാവൂല. അങ്ങോട്ടല്ലേ സാഹചര്യങ്ങൾ പോണത്. പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും, പ്രായപൂർത്തി എന്നാ ഇന്ത്യൻ ഭരണഘടനുസരിച്ച് പ്രായപൂർത്തിയായ ഒരു ആണും പെണ്ണും സല്ലപിക്കുന്നത് കണ്ടാൽ പോലും മിണ്ടാൻ പാടില്ല. നിയമം വന്നോ? ഇതിന്റെ അവസ്ഥ എങ്ങോട്ട് പോകുന്നു? പൊണ്ണി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, വ്യഭിചാരം വ്യാപിക്കും. വ്യഭിചാരം വ്യാപിക്കുന്നതിനാൽ ഒരാളുടെ ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ പോയി ശയിക്കുന്നത് കണ്ടാൽ ഭർത്താവിനൊന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരിക. അതല്ലേ ഇപ്പോഴത്തെ നിയമം? ഇപ്പോഴത്തെ നിയമത്തിന്റെ അപകടം എന്താ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഖിയാമത്തു നാളതാ നമ്മുടെ പിൻവാതിൽ എത്തി നിൽക്കുന്നു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. വ്യഭിചാരം വ്യാപിക്കുമെന്ന് റസൂലുള്ളാഹി എത്രത്തോളം അറിയോ? പൊണ്ണി നബി തങ്ങൾ പറയാണ്, പെണ്ണിനെ പേടിച്ച് പുരുഷന്മാരെ മരത്തിന്റെ ചില്ലിയിൽ കയറി ഒളിക്കുന്ന കാലം വരുമെന്ന്. മനുഷ്യൻ പെണ്ണിന്റെ ശല്യം പേടിച്ച് മരത്തിൽ കയറി ഒളിക്കുന്ന കാലം വരുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം റസൂലുള്ള പറയുകയാണ്, ഒരു പുരുഷന് 50 സ്ത്രീകൾ ഒരു പുരുഷനോട് ആവശ്യപ്പെടും, അങ്കേഹിനീ എന്നെ വിവാഹം കഴിക്കണേ എന്ന് ആവശ്യപ്പെടുന്ന കാലം വരുമെന്ന്. അല്ല ശ്രദ്ധിക്കണേ, ഒരുപാട് വിഷയങ്ങളുണ്ട് പറയാൻ. ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളാ. ഈ സത്യങ്ങളാണെങ്കിലോ പുണ്യ നബി തങ്ങൾ പറയുന്ന കാലത്ത് നടന്നിട്ടുമില്ല. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏത് കാലഘട്ടത്തായത് പറയുന്നത്? സനായിൽ നിന്ന് ഹദറമൗത്തിലേക്ക് ഒരു പെണ്ണ് നടന്നു പോവുകയാണെങ്കിൽ ആ നടന്നു പോകുന്ന പെണ്ണിന് ചെന്നായല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടേണ്ടിയില്ലാതിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാ റസൂലുള്ള പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു പെണ്ണ് വീട്ടിൽ നിന്നിറങ്ങി തന്റെ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നതിന് മുമ്പ് പലതവണ മാനഭംഗപ്പെടുത്തപ്പെടുന്ന കാലം വരുമെന്ന് നബിയുന റസൂലുള്ളാഹി. സ്കൂൾ കുട്ടികളുടെ ഒക്കെ അവസ്ഥ എന്താ? ചില ചാനലുകളൊക്കെ പുറത്തു വിട്ടില്ലേ? എല്ലാ സ്കൂളും അല്ലേ, എല്ലാ കുട്ടികളുമല്ല, ചില ചാനലുകൾ പുറത്തു വിട്ടല്ലോ രക്ഷിതാക്കൾ ശ്രദ്ധിക്കാനായി. എന്താ 8 9 10 ഒക്കെ കുടി പഠിക്കുന്ന കുട്ടികൾ ഗർഭനിരോധന ഗുളികകൾ ഉപയോഗിക്കുന്നു എന്ന് ആരാ പറയുന്നത്? മെഡിക്കൽ ഷോപ്പുകാരാ പറയുന്നത്? ഞങ്ങളുടെ അടുത്ത് വാങ്ങിക്കൊണ്ട് പോയിട്ട് ഉപയോഗിക്കുന്നുണ്ട് മിഠായി തിന്നെന്ന ലാഘവത്തോടെ. എന്തിനാ 8 പഠിക്കുന്ന കുട്ടി? ഞാൻ പറഞ്ഞല്ലോ നേരത്തെ നിങ്ങളോട്, എല്ലാ മക്കളുമല്ല എല്ലാ സ്കൂളുകളുമല്ല അങ്ങനെ നടക്കുന്നുണ്ട് എന്ന വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടല്ലോ. എന്തിനെ 8 കുട്ടി ഗർഭനിരോധന ഗുളിക കഴിക്കുന്നത്?
എട്ടാം ക്ലാസ്സിലേക്ക് പാസ്സായമോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോഴേ പലതവണ മാനഭംഗപ്പെടുത്തപ്പെടുന്ന കാലം, ചരിത്രം ധ്വംസിക്കപ്പെടുന്ന കാലം, ഖിയാമത്തിനോട് ചേർന്ന കാലമെന്ന ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് റസൂലുള്ള പറയാൻ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഹദീസ് ഓർമ്മപ്പെടുത്തിയല്ലോ, 50 സ്ത്രീകൾ ഒരു പുരുഷനോട് ആവശ്യപ്പെടാങ്കിഹിനി, എന്നെ വിവാഹം ചെയ്യണേന്ന്, വിവാഹം ചെയ്യണേന്നല്ല ശരിക്കാ പദത്തിന്റെ അർത്ഥം. നക്കഹ, നക്കഹ എന്ന് പറഞ്ഞ പദത്തിന്റെ അർത്ഥം വത്താ എന്നാണ്. വത്താ എന്ന് പറഞ്ഞാൽ ലൈംഗികമായി ഉപയോഗപ്പെടുത്തുന്നതിനാണ്, അല്ലെങ്കിൽ ലൈംഗിക സുഖം ആസ്വദിക്കുന്നതിനാണ് വത്താ എന്ന് പറയാ. അപ്പോ ഒരു പുരുഷനോട് തന്നെ 50 സ്ത്രീകൾ, ഒന്നിലേറെ അന്യ സ്ത്രീകൾ പറയുന്നത് എന്നെ നിങ്ങൾ ശാരീരികമായി ഉപയോഗിക്കണേ എന്ന്, അല്ലെങ്കിൽ എന്റെ വികാരം തീർത്തു തരണേ എന്ന് ഒരു പുരുഷനോട് ഒന്നിലേറെ സ്ത്രീകൾ ആവശ്യപ്പെടുന്ന കാലം അല്ലേ. ഒരു പുരുഷനോട് തന്നെ ഒന്നിലധികം സ്ത്രീകൾ ചാറ്റ് ചെയ്യുന്ന കാലം, അല്ലെങ്കിൽ ഒരു പുരുഷൻ തന്നെ ഒന്നിലേറെ സ്ത്രീകളോട് ചാറ്റ് ചെയ്യുകയും അതേപോലെ അശ്ലീല ചുവയുള്ള സംസാരങ്ങൾ നടത്തുകയും ചെയ്യുന്ന കാലം. ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. കേരളത്തിൽ വലിയൊരു കേസ് ഇതിനു മുമ്പ് കഴിഞ്ഞു പോയല്ലോ, കഴിഞ്ഞ UDF സർക്കാരിനെ വരെ മറിച്ചിടാൻ കാരണമായ അപവാദ കേസുകൾ അതായിരുന്നല്ലോ. ആ കേസിന് അപവാദ വിധേയമായ ഒരു പെണ്ണെന്താ പറഞ്ഞത്, ഇന്നാലിന്ന മന്ത്രി എന്റെ കൂടെ കടന്നിട്ടുണ്ട്, ഇന്നാലിന്ന MLA എന്റെ കൂടെ കിടക്ക് പങ്കുവെച്ചിട്ടുണ്ട്. ഒരു പെണ്ണുങ്ങനെ വിളിച്ചു പറയാൻ, ഹബീബായ നബിയുന റസൂലുള്ളാഹി, ഞാൻ അങ്ങനെ പറയുന്നത് വാർത്തയിലൊക്കെ വന്ന എല്ലാവരും കേട്ട വിഷയങ്ങളായതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. ഒരു പെണ്ണു തന്നെ പറയാ, ഒന്നിലേറെ പുരുഷന്മാർ, ഒരുപാട് പുരുഷന്മാർ എന്നെ ശാരീരികമായി പങ്കുവച്ചിട്ടുണ്ട് എന്ന് പരസ്യമായി വിളിച്ചു പറയുന്ന കാലോ. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഖിയാമത്തിനോട് ചേർന്ന കാലമാണ്. സ്വന്തം മാതാവിനെ മക്കൾ വിഭജിക്കുന്ന കാലോ, സ്വന്തം സഹോദരിയെ ആങ്ങളെ വിഭജിക്കുന്ന കാലോ, അയൽവാസിയെ അയൽവാസി വിഭജിക്കുന്ന കാലോ, ഇങ്ങനെ മറയില്ലാതെ വ്യഭിചാരം വ്യാപകമാകുന്ന കാലം ഖിയാമത്തിന്റെ കാലൊച്ചകൾ കേൾക്കാൻ പറ്റുന്ന കാലമാണെന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തത് പറഞ്ഞതോ, വയക്തറു ശുറുബുൽ ഖംരി, കള്ളുകുടി വ്യാപിക്കുമെന്ന് നബിയുന റസൂലുള്ളാഹി. മദ്യപാനം എന്ന് മാത്രമല്ല, കുല്ലു മുസ്കിരിൻ ഹറാം, മനുഷ്യനെ മത്തുപിടിപ്പിക്കുന്നത് എന്താണോ, മനുഷ്യനെ ലഹരിയിൽ അകപ്പെടുത്തുന്ന രീതിയിലുള്ള വസ്തുക്കളുടെ ഉപയോഗം കൂടുമെന്ന് മുഹമ്മദ് മുസ്തഫ. ശരിയല്ലേ, കൂടിയതാണോ കുറഞ്ഞതാണോ, കൂടിയതാണോ കുറഞ്ഞതാണോ? ഇന്നലത്തെ പത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, മെനിഞ്ഞാന്നത്തെ പത്രത്തിൽ നിങ്ങൾ കണ്ടില്ലേ, പല സ്കൂളുകളുടെയും പശരത്ത കടകൾ പരിശോധിച്ചപ്പോ പിടിച്ചത് സ്പ്രേ. ആ സ്പ്രേ വാങ്ങിയിട്ട് വായിലേക്ക് അടിച്ചാൽ കുട്ടികൾ മയങ്ങിപ്പോവുക. 8 9 10 പഠിക്കുന്ന കുരുന്ന് ഹൃദയങ്ങളുള്ള കുഞ്ഞുമക്കൾ ഇത് ഉപയോഗിക്കുന്നു. ചില കുട്ടികൾക്ക് ഛർദിയും തലകറക്കൊക്കെ വന്നപ്പോഴാണ് പരിസരത്തുള്ള കടകൾ പരിശോധിച്ചത്, അപ്പോഴാണ് ഇത്തരത്തിലുള്ള മയക്കുമരുന്നുകൾ കിട്ടിയത്. ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അങ്ങനെ വ്യാപകമായ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം ഖിയാമത്തിനോട് ചേർന്ന കാലഘട്ടത്തിന്റെ അടയാളമാ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതു കാലഘട്ടത്തിലാണ് റസൂലുള്ള ഇത് പറയുന്നത്? ഇദാ മിത്തു ഫദ്ഫന്നി ഇലാ ജംബി കർമതി തുറവി ഇലാമി ബഅദ മൗതി റൂഖുഹാ, ഞാൻ മരിച്ചാൽ എന്നെ മുന്തിരിവള്ളി ഇട ചുവട്ടിൽ കൊണ്ടുപോയി കുടിച്ചു മൂടണേ, ഞാൻ മരിച്ചതിന് ശേഷവും എന്റെ ശരീരത്തിന് മുന്തിരിച്ചാറിന്റെ രുചി എത്തട്ടെ എന്ന വസിയത്ത് എഴുതി വച്ചിരുന്ന കാലം. അങ്ങനെയുള്ള കാട്ടർപികളുടെ കാലഘട്ടത്തിൽ അവരെ മദ്യത്തിൽ നിന്ന് മോചിപ്പിച്ചു എത്രത്തോളം? അവസാനം അവരെ പറഞ്ഞല്ലോ, മദ്യത്തിന്റെ ഒരു തുള്ളി ഒരു സമുദ്രത്തിൽ വീണു എന്ന് വെക്കുക, ആ സമുദ്രത്തിലെ ജലമങ്ങ് വറ്റിപ്പോയി എന്ന് വെക്കുക, എന്നിട്ട് ആ സമുദ്രത്തിലൊരു വൃക്ഷം മുളച്ചുണ്ടായി എന്ന് വിചാരിക്കുക, ആ വൃക്ഷത്തിൽ ഒരു ഫലം പോലും, ഒരു ഫലമുണ്ടായാൽ ആ ഫലം പോലും ഭക്ഷിക്കാൻ ഞങ്ങൾ സന്നദ്ധരല്ല എന്ന് പ്രഖ്യാപിച്ച ഒരു സമൂഹത്തെ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാർത്തെടുത്തു. ആ ജനതയിലെ അല്ലാഹുവിന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് സ്വഹാബികളോട്, സ്വഹാബ നിങ്ങൾക്ക് കഴിഞ്ഞു പോയ പോലെ ഉള്ള മദ്യത്തിന്റെ ഒരു കാലം കടന്നു വരാനുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. ആ കാലം കുടിച്ചിട്ട് കൂത്താടുക, മംഗളത്തിന്റെ തലേ ദിവസം മദ്യത്തിന്റെ സദ്യ വിളമ്പുന്ന കാലം, മംഗളത്തിന്റെ തലേ ദിവസം ചെറുപ്പക്കാരൊക്കെ കുടിച്ചു പൂസായിട്ട് വരിക, ആരും ചോദിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുക, വാപ്പാർക്ക് പോലും മക്കളെ പേടിയാവുന്ന കാലം. അത് നമ്മൾ ആദ്യം പറഞ്ഞേ. അല്ലാഹു സുബ്ഹാനഹു വതാല കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ നാട്ടിലേക്കും ഈ രീതിയിലുള്ള ദുസ്വഭാവങ്ങൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട് എന്നാണ് ഈ നാട് എന്നല്ല, മറു പരിസരത്തെ. അല്ലാഹുവേ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വ്യാപക ഉപയോഗം ഖിയാമത്ത് നാളിന്റെ അലാമത്താണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് അടയാളം, 700 അടയാളങ്ങൾ ചില മഹാന്മാർ എണ്ണിയിട്ടുണ്ട്. അപ്പൊ 1 മണിക്കൂറോ 2 മണിക്കൂറോ ഞാൻ പറഞ്ഞാൽ തീരാവുന്നതല്ലേ? 700 അടയാളം ഒന്നല്ല, 700 മഹാന്മാരായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങളുടെ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് ഓരോ അടയാളം വിശദീകരിക്കുന്നു മഹാന്മാർ. അതിൽപ്പെട്ട ഒന്നാണ് കലാമു സിബാഇലിൽ ഇൻസ്, വന്യമൃഗങ്ങൾ മനുഷ്യനോട് സംസാരിക്കാൻ തുടങ്ങാം. വന്യമൃഗങ്ങൾ മനുഷ്യനോട് സംസാരിക്കുന്ന കാലം വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. വന്യമൃഗങ്ങൾ എന്ന കാട്ടിലെ മൃഗങ്ങൾ. അപ്പൊ കാട്ടിലുള്ള ജന്തുജീവങ്ങളൊക്കെ മനുഷ്യന്റെ ഭാഷയിൽ സംസാരിക്കുന്ന കാലം വരും. അല്ലാഹു അലം അറിയില്ല, ഒരുപക്ഷെ മൃഗങ്ങൾ സംസാരിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റാവുന്ന രീതിയിലുള്ള മെഷീനറി ശാസ്ത്രം കണ്ടെത്തുന്നാണോ ആ പറഞ്ഞത്, അതല്ല മൃഗങ്ങൾ തന്നെ അങ്ങനെ സംസാരിക്കുന്നാണോ പറഞ്ഞത്? അല്ലാഹു അലം. പക്ഷികളുടെ കൂട്ടത്തിൽ ചില പക്ഷികൾ സംസാരിക്കുന്ന പക്ഷികളുണ്ട്, തത്ത. കുറെ പഠിപ്പിച്ചു കൊടുത്താ പിന്നെ മനുഷ്യൻ പറഞ്ഞാൽ ഈ തത്തയും പറയും. അങ്ങനെയുള്ള പഴയ കാലത്ത് ഒരാൾ ഒരു ഒരു തമാശ പറയാറുണ്ട്, ഇനി അത് ഉണ്ടായതാണോ ഇനി സമാശം എന്ന് അറിയില്ല. ഒരു ഒരു ഫാരിസി പേർഷ്യൻ ഗ്രന്ഥത്തിൽ ഞാൻ തന്നെ വായിച്ചിട്ടുണ്ട്. ഒരാൾ പണ്ട് ചന്തയിൽ പോയിട്ട് ഒരു തത്തയെ വാങ്ങി. ഇയാളങ്ങനെ തത്തയെ ഇങ്ങനെ നോക്കിയിട്ട് പോയപ്പോൾ ഒരുപാട് തത്ത ഉണ്ട് ചന്തയിൽ. ഇയാളവിടെ തത്ത വിൽക്കുന്ന ആളുകളോട് ചോദിച്ചു, ഇതിന് വിൽക്കാനുള്ളതാണോ? ഓരോരുത്തർ ഓരോന്നും ഇങ്ങനെ നോക്കിയിട്ട് ഒരു തത്തയെ കാണിച്ചിട്ട് ചോദിച്ചു, ഇത് വിൽക്കുമെന്ന് ചോദിച്ചു അതിൻ്റെ ഉടമസ്ഥരുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു, ഓ വിൽക്കും, എത്ര വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, 100 റുപ്യ വേണം. ഓ 100 റുപ്യേ എന്ന് ഈ ഉടമസ്ഥൻ ചോദിച്ചപ്പോൾ തത്ത ദറാൻ ചേശക്, അതിനെന്താ സംശയം? അപ്പോൾ അയാൾക്ക് ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. 100 റുപ്യെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്താ അതിന് സംശയം എന്ന് ആരാ ചോദിച്ചേ? തത്ത. അപ്പോൾ അയാൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട തത്ത. പിന്നെ അയാൾ ഒന്നും ചോദിച്ചില്ല, നേരെ അയാൾ തത്തയെ വാങ്ങി. അയാൾ വീട്ടിൽ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അയാൾക്ക് അബദ്ധം മനസ്സിലായി, ഈ തത്തക്ക് ഇത് മാത്രമേ അറിയുള്ളൂ, ദറാൻ ചേശക്, എന്ത് പറഞ്ഞാലും അതിനെന്താ സംശയം? അപ്പൊ ഇയാൾ തത്തമ്മയെ പൂച്ച പൂച്ച എന്ന് പറഞ്ഞെടുത്താലും തത്ത ചോദിക്കും ദറാൻ ചേശക്, അതിനെന്താ സംശയം? അപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് മാത്രമേ ഇതിനറിയുള്ളൂ. അങ്ങനെ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട് പണ്ടൊരാൾ. ഇതങ്ങനെയല്ല, വന്യമൃഗങ്ങളൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നു ഖിയാമത്ത് നാളെടുത്താൽ. അപ്പൊ അതിന്റെ അർത്ഥം ഒരുപക്ഷേ വന്യമൃഗങ്ങളുടെ സംസാരം മനസ്സിലാക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള മെഷീനറി ശാസ്ത്രം കണ്ടെത്തുമെന്നാണോ, അതോ നേരെ നേരെ സംസാരിക്കുമെന്നോ? അല്ലാഹു അലം, കൃത്യമായി പറയാൻ നമുക്ക് കഴിയില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സ്വഹാബി, ഒരു അറബിയാണ്, അയാള് മലമുകളിൽ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. മലമുകളിൽ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു ചെന്നായ ഓടി വന്നത്. ചെന്നായ ഓടി വന്നിട്ട് ആട്ടിൻ പറ്റത്തിൽ നിന്നൊരു ആടിനെ പിടിച്ചു. ഉടനെ ഈ അറബിയോട് വന്ന ചെന്നായയെ തടുത്തു നിർത്തി ആട്ടിൻകുട്ടിയെ രക്ഷപ്പെടുത്തി. രക്ഷപ്പെടുത്തിയപ്പോ ഈ ചെന്നായ ഈ അറബിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ചോദിക്കുകയാണ്, അതംനഉനീ മിൻ എനിക്കെന്റെ റബ്ബ് തന്ന ഭക്ഷണം നീ തടഞ്ഞു വെക്കുകയോ? ഇതങ്ങ് കേട്ടപ്പോ അയറാബി ആശ്ചര്യപ്പെട്ടു പോയി. അയാൾ പറഞ്ഞത്രേ മനുഷ്യന്റെ ഭാഷ സംസാരിക്കുന്ന ചെന്നായോ? ഈ ഹദീസിൽ പറയുകയാണെന്നിട്ട് ഈ അറബി നേരെ ഇലാ ഹദറത്തി റസൂലില്ലാ
സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ സന്നിധിയിലേക്ക് ചെന്നു. ഉണ്ടായ സംഭവങ്ങളെല്ലാം പുണ്യനബിയോട് അഹ്റാബി പറഞ്ഞു. അഹ്റാബി പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂൽ അഹ്റാബിയോട് പറയുകയാണ്, നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിന്റെ ശരീരം ഏതു റബ്ബിന്റെ കയ്യിലാണോ ആ റബ്ബിന്റെ തന്നെയാണ് സത്യം. ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ യുകല്ലിമു റജുല ശിറാഖു അലൈഹി വഅദബതു സൗതിഹി, ഒരാൾ ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വാറയാളോട് സംസാരിക്കുന്നവരെ, വഅദബതു സൗതിഹി, ഒരാളുടെ ചാട്ടവാറിന്റെ തലപ്പയാളോട് സംസാരിക്കുന്നവരെ, ലാ തഖൂമു സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കില്ലെന്ന് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹി അറബിയോട് പറഞ്ഞു കൊടുത്ത, കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പിന്റെ വാറ് മനുഷ്യനോട് സംസാരിക്കുന്ന കാലം വരും. അനധിവിദൂരമല്ലത്. ഇപ്പോഴുണ്ട് ചില ചെരുപ്പ്, ശാസ്ത്രം രൂപകൽപ്പന ചെയ്തിട്ടുണ്ട് ആ ചെരുപ്പിന്. ആ ചെരുപ്പ് ധരിച്ചു നടന്നാൽ വഴിയിലെങ്കിലും വഴിയിലെവിടെയെങ്കിലും ശത്രുക്കൾ മെയിൻ വിതറിയിട്ടുണ്ടോ എന്നറിയാൻ കഴിയും. ഇറാഖും അമേരിക്കയും തമ്മിൽ യുദ്ധം നടന്ന സമയം ഇറാഖ് പിടിച്ചു നിൽക്കാൻ കഴിയും, പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചത്. അമേരിക്കൻ സൈന്യം കടന്നു വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ മെയിൻ വിതറുമവർ. ഇത് കണ്ടെത്താൻ എന്താ വഴി? തിമിംഗലത്തിന് മനസ്സിലാവുന്ന. അതേപോലെ അതിന് പറ്റാവുന്ന ഒരു ചെരുപ്പ് രൂപകൽപ്പന ചെയ്തു. ആ ചെരുപ്പ് ഇട്ട് ഇങ്ങനെ നിന്നാൽ മെയിനുള്ള സ്ഥലത്ത് നമ്മൾ ചെരുപ്പ് പറഞ്ഞൊരു കോയിലെ പോകണ്ടാന്ന്. കാലിൽ ധരിച്ചിരിക്കുന്ന ചെരുപ്പ് അയാളോട് പറഞ്ഞു കൊടുക്കും, അയാളോട് സംസാരിക്കും, അങ്ങനെയുള്ള കാലം വരും. ഒരാളുടെ കയ്യിലുള്ള ചാട്ടവാറിന്റെ തലപ്പ് അയാളോട് സംസാരിക്കും. ഈ ചാട്ടവാറ്, ചാട്ടവാർ എന്ന് പറഞ്ഞാൽ മൃഗത്തെ തെളിക്കാൻ ഉപയോഗിക്കുന്ന സാധന. ചാട്ടവാർ മൃഗത്തമായിട്ടുള്ള മനുഷ്യന്മാരെ ശരിയാക്കാൻ ഉപയോഗിക്കും ചാട്ടവാർ. അതുകൊണ്ടാണ് കള്ളുടിച്ചാളെ 80 ചാട്ടയടിക്കണം എന്ന് പറയുന്നത്. കള്ളു കുടിച്ചാൽ കള്ളുടിച്ചാൾ മൃഗത്തെ പോലെയാ. അള്ളാഹു തന്ന ബുദ്ധി നശിപ്പിക്കലാ കള്ളുടിക്കണ ആള് ചെയ്യണത്. മൃഗമായി അത് പതിക്കുകയാണ് മനുഷ്യൻ. അതുകൊണ്ടാണ് 80 ചാട്ടമാറുകൊണ്ട് അവൻ അടിക്കണം എന്ന് പറഞ്ഞത് ദീൻ. അപ്പം മൃഗത്തെ പോലെയുള്ള മനുഷ്യരെയും ശരിയാക്കാൻ ഉപയോഗിക്കുന്ന സാധന ചാട്ടവാർ. ഈ ചാട്ടവാറിന്റെ തലപ്പ് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ആരും മൃഗത്തിന്റെ മേലല്ല സഞ്ചരിക്കുന്നത്, വാഹനങ്ങളിലാണ്. അപ്പൊ പഴയ കാലത്ത് മൃഗത്തിന്റെ സ്ഥാനത്ത് വാഹന. ആ പഴയ കാലത്ത് മൃഗങ്ങളെ തെളിക്കാൻ ചാട്ടവറ ഉപയോഗിക്കുക, ഇന്ന് മൃഗങ്ങളെ പായിക്കാൻ തെളിക്കാൻ ഉപയോഗിക്കുന്നത് ചാവിയാണ്, കീ. കീ കൊണ്ടാണ് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം കീ അല്ലെങ്കിൽ കീ ചെയിൻ സംസാരിക്കുന്ന കാലം. ഇന്ന് പലപ്പോഴും വണ്ടിയാണല്ലോ പറഞ്ഞു കൊടുക്കണത്, വണ്ടിയാ പറയും സ്ലോ ഡ്രൈവ്, സ്ലോ ഡ്രൈവ്, സാവകാശം ഡ്രൈവ് ചെയ്യ്, വണ്ടി പറഞ്ഞു കൊടുക്കുക. അയാൾ ഇത് അപകട മേഖലയാണ്, വാഹന പറഞ്ഞു കൊടുക്കണം. ഇവനെ ഗൂഗിളിൽ പോയിട്ട് ഇവൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അതിൽ സെറ്റ് ചെയ്തവൻ പോയാൽ ഈ വാഹനം കൊണ്ടുപോകാനെ അവനെ എത്തേണ്ട സ്ഥലത്തേക്ക്. ഇവന് യാതൊരു ടെൻഷനും ഇല്ലാതെ വാഹനം ഇത് കാണിച്ചു കൊടുക്കുന്ന റൂട്ടിലൂടെ അങ്ങനെ സഞ്ചരിപ്പിച്ചു കൊണ്ടുപോയാൽ മതി. ഭയങ്കരമായ ഹദീസാണ്. ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയായാരുടെ വാഹനത്തെ തെളിക്കാൻ അയാൾ ഉപയോഗിച്ച ചാട്ടവാറില്ലെങ്കിൽ കീ ചെയിൻ അയാളോട് സംസാരിക്കുക, ആ കാലം ഖിയാമത്തിനോട് ചേർന്ന കാലമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ. ഇങ്ങനെ ഒരുപാട് വലിയടെ ചെറിയ അടയാളങ്ങളുടെ സൂറുള്ള എണ്ണി അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഈ ചെറിയ അടയാളങ്ങൾ പൂർത്തിയായാൽ പിന്നെ പ്രത്യക്ഷപ്പെടുന്നത് വലിയ അടയാളങ്ങളാണ്. പിന്നെ വലിയ അടയാളങ്ങൾ, വലിയ അടയാളം 10, ചെറിയ അടയാളം മുഴുവൻ എണ്ണി തീർക്കാനൊന്നും കഴിയില്ല. അത് മുഴുവൻ നമ്മൾ സംസാരിക്കണമെങ്കിൽ ഒരു കൊല്ലം വാഴ്ന്നുവരണം. നമ്മൾ 700 അടയാളം ഓരോ ദിവസവും 2 അല്ലെങ്കിൽ 3 നമ്മൾ ചർച്ച ചെയ്യുകയാണെങ്കിൽ ഒരു കൊല്ലം വാഴ്ന്നുവരണം ഖിയാമത്ത് നാളിലെ ചെറിയ അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞു തീർക്കാൻ. ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ചെറിയ അടയാളങ്ങൾ കഴിഞ്ഞാൽ പിന്നെ വടി അടയാളങ്ങളാണ് പ്രത്യക്ഷപ്പെടാൻ. ഒന്നാമത്തെ വടി അടയാളം എന്താ? ഇമാമുന മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനമാണ്.
മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ലൗലം യബഖ മിനൽ ദുനിയാ ഇല്ലാ യൗമൻ ലതവല അല്ലാഹു ദാലിക യൗമ, ആ ദിവസത്തെ അല്ലാഹു അങ്ങ് ദീർഘിപ്പിച്ചു കൊണ്ടുപോകും. ഹത്താ യബഅത റജുലുൻ മിൻ അഹ്ലി ബൈതി, എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാളെ നിയോഗിക്കുന്നവരെ അല്ലാഹു ഖിയാമത്ത് നാൾ സംഭവിപ്പിക്കില്ല. എന്റെ കുടുംബത്തിൽ നിന്ന് ഒരാൾ നിയോഗിക്കപ്പെടുന്നവരെ ഖിയാമത്ത് നാൾ ഉണ്ടാകില്ല. ഇവാതു ഇസ്മുഹു ഇസ്മി, ആ ആളുടെ പേര് എന്റെ പേരായിരിക്കും. വ ഇസ്മു അബീഹി ഇസ്മ അബീഹി, അയാളുടെ പിതാവിന്റെ പേര് എന്റെ പിതാവിന്റെ പേരായിരിക്കും എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആരാണ് ആൾ? ഇമാമുൽ മഹ്ദി റളിയല്ലാഹു അൻഹു. ഈ ചെറിയ അടയാളം ഇങ്ങനെ പൂർത്തിയായി വരുന്നതോടുകൂടെ വലിയ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നു. അതിൽ ഒന്നാമത്തത് ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ വരവ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ ആളുകളും നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിനാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു ഖബൂൽ ചെയ്യട്ടെ. നമ്മൾ ചെയ്യുന്ന സദഖ അല്ലാഹു എല്ലാ ദോഷങ്ങളും പൊറുക്കാൻ കാരണമാക്കി തരട്ടെ. അല്ലാഹുവേ നിന്റെ കാവൽ ലഭിക്കാൻ കാരണാക്കണേ റബ്ബേ. അല്ലാഹുവേ പഠിച്ചോനെ നിന്റെ കാവൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നീ തരണേ റബ്ബേ. അല്ലാഹുവേ ഈ സദസ്സിലാരെല്ലാം എന്തെല്ലാം ഉദ്ദേശത്തോടെ സദഖ ചെയ്യുന്നുണ്ടോ ആ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ നീ നിറവേറ്റി കൊടുക്കണേ. അല്ലാ നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ. എല്ലാവരും അകമടിഞ്ഞ് സഹായിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ അടയാളം, വലിയ അടയാളം ഇമാം മഹ്ദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനം. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മഹാനവർകൾ ജനിക്കുന്നത് മദീനയിൽ തന്നെയായിരിക്കും. മദീനയിൽ ജനിക്കും. അല്ലാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിലാ ജനിക്കുക. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിൽ ജനിക്കും. ഒരു സാധാരണ കുട്ടിയെ പോലെ വളരും. 40-ാമത്തെ വയസ്സാകുമ്പോഴാണ് മഹാനവർകളെ അല്ലാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായ ശക്തി കൊണ്ട് അല്ലാഹു അനുഗ്രഹിക്കുന്നത്. റസൂലുള്ള പറയാ സമയത്ത് ഈ അടയാളങ്ങളൊക്കെ ഇങ്ങനെ പൂർത്തിയായി വരുന്നത് കാണുമ്പോൾ മഹാന്മാരായ ആളുകൾക്ക് മനസ്സിലാകും ഇമാ മഹദി റളിയല്ലാഹു അൻഹുവിന്റെ ആഗമനം അടുത്തിട്ടുണ്ട് എന്ന്. അങ്ങനെ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, ആളുകൾ ആ സമയത്ത് പരിശുദ്ധമായ മക്കയിൽ ഇമാ മഹദി തങ്ങളെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഏകദേശം ആ കാലൊക്കെ അടുത്തിട്ടുണ്ട് എന്നാണ് ഇതിനർത്ഥം. ചില ആളുകളൊക്കെ മഹദി ഇമാം വരാനായിട്ടുണ്ട് എന്നിവരെ പറഞ്ഞ ആലിമിങ്ങളുണ്ട്. അടയാളങ്ങൾ പൂർത്തിയാകുമ്പോൾ ആ സമയത്ത് മഹാന്മാർ പറയുന്നത് കാണാം, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട 313 ആളുകൾ മക്കയിൽ എപ്പോഴും ഉണ്ടാവും. അവർ ഇമാം മഹദി റളിയല്ലാഹു അൻഹുവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കും. മഹദി ഇമാം റളിയല്ലാഹു അൻഹു കടന്നുവരുന്ന കാലഘട്ടത്തിന്റെ സ്വഭാവം റസൂലുള്ള പറഞ്ഞതെന്താ? സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിം സഹോദരങ്ങൾ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന കാലമാകും. അല്ലാഹുവേ രാജ്യത്തെ എല്ലാ ജനങ്ങളോടും ഗുണം ചെയ്യുന്ന ഭരണ സംവിധാനങ്ങൾ നീ ഭരണത്തിൽ കൊണ്ടുവരണേ റബ്ബേ എന്ന് അല്ലാഹുവിനോട് ദുആ ചെയ്യേണ്ട സമയമാണിത്. എല്ലാ മുസ്ലിങ്ങളും ക്രൂരമായി അക്രമിക്കപ്പെടുന്ന കാലമായിരിക്കും അത്. ആ സമയത്താണ് മഹാനായ മഹദി ഇമാം മുസ്ലിങ്ങൾക്കൊരു ഏക നേതൃത്വമില്ലാത്ത കാലഘട്ടത്തിലായിരിക്കും മഹാനവർകളുടെ ആഗമനം. നേതൃത്വപ്പല്ലോ മുസ്ലിങ്ങൾക്കൊരു ഏക ഒരു നേതൃത്വം എന്ന സംവിധാനം ലോകത്ത് എവിടെയില്ല അല്ലേ? അമേരിക്ക അത് പെട്ടെന്ന് തകർത്തു കളഞ്ഞല്ലോ. അവസാനത്തെ തുർക്കി ഭരണകൂടത്തെ തകർക്കുന്നതോടുകൂടെ ഇസ്ലാമിക ഖിലാഫത്തിനെ തകർത്തു കളഞ്ഞവർ. ഇപ്പൊ മുസ്ലിങ്ങൾക്ക് ഏക ഒറ്റ നേതൃത്വം എന്ന സംവിധാനം മുസ്ലിങ്ങൾക്കില്ല. അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് ഇടയനില്ലാത്ത ആട്ടിൻ പറ്റത്തെ പോലെ എന്റെ സമുദായമാകുമെന്നാണ്. സംഗതി ഉമ്മത്തിന്റെ അവസ്ഥ അങ്ങനെ തന്നെ. ആ സമയത്താണ് മഹാനവർകരുടെ ആഗമനം. മദീനയിൽ നിന്ന് നേരെ മക്കയിൽ വരും. റസൂലുള്ള പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 313 വരുന്ന അല്ലാഹുവിന്റെ ഔലിയാക്കൾ മഹാനായ ഇമാം മഹദിയെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാകും അത്. അവർ മക്കയിൽ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോഴാ മഹാനവർകൾ മദീനയിൽ നിന്ന് വരുന്നത് മക്കയിലേക്ക് പരിശുദ്ധമായ കഅബയും വന്ന് തവാഫ് ചെയ്യും. അവർക്ക് മഹദി ഇമാമിനെ പോലെ തോന്നിപ്പിക്കുന്ന ആളെ കാണുമ്പോ ഇവർ ചെന്ന് ചോദിക്കും, അങ്ങാണോ മഹദി? അന്തൽ മഹദി. അപ്പൊ മഹാനവർകൾ പറയും, അത്രേ ഞാനല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാനാകണമില്ല എന്ന് തന്നെ ആളുകൾ തെരയുന്നുണ്ട് എന്ന് കാണുമ്പോ മഹാനവറകൾ നേരെ മദീനയിലേക്ക് കടന്നു കളയുന്നതാണ്.
മഹദീമാം മദീനയിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നറിയുമ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കൾ അവിടെ പോയി മഹാനവറുകളെ തെറിയും, മദീനയിൽ തെറിയുന്നു എന്ന് മനസ്സിലാകുമ്പോ മഹാനവറുകൾ വീണ്ടും മക്കയിലേക്ക് രക്ഷപ്പെടും. അള്ളാഹുവിന്റെ ഹബീബ് പറയാണ്, അസാനോ തവാഫ് ചെയ്യുന്നതിന്റെ ഇടയിലാണ് മഹദീമാമിനെ കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞുകൊടുത്ത അടയാളങ്ങൾ കണ്ട് മനസ്സിലാക്കിയ അള്ളാഹുവിന്റെ ആരിഫ്യങ്ങൾ ഔലിയാക്കൾ ചെന്ന് മഹാനവറുകളോട് ചോദിക്കും, നിങ്ങളല്ലേ മഹദി? അവർ പറയവരോട് പറയും, ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾ ഞാനാകണമെന്നില്ല, നിങ്ങൾ തന്നെയാണ് മഹദി എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങയുടെ കൈയൊന്ന് കാണിക്കണേ, ഞങ്ങൾ അങ്ങയോട് ബൈഅത്ത് ചെയ്യുകയാണ്, അങ്ങിയുമ്മത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കണമെന്ന്. ആ സമയത്ത് മഹാനായ മഹദി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ പറയുമത്രേ, നിങ്ങളുടെ നേതൃത്വം ഏറ്റെടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന്. നേതൃത്വം ആഗ്രഹിക്കാത്ത ആളാണ് ഇമാം മഹദി എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയല്ലോ, നേതൃത്വം ആഗ്രഹിക്കാത്ത ആളുകൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുള്ളൂ, നേതൃത്വം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുകയില്ല. അങ്ങനെ അതാ ആളുകൾ പറയും, അള്ളാഹുവിന്റെ ഔലിയാക്കൾ പറയൂ, കൈ കാണിക്കൂ, ഞങ്ങൾ നിങ്ങളോട് ബൈഅത്ത് ചെയ്യാൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ ഉമ്മത്ത് കട്ടപ്പെട്ടിരിക്കുകയാ, അവരുടെ വിജയം അങ്ങയുടെ നേതൃത്വത്തിലൂടെയാണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അവസാനം മഹാനവറുകൾ അതാ കൈ കാണിക്കുന്നു. അവിടെയുള്ള 313 വരുന്ന ഉലിയാക്കൾ മഹാനവറുകളെ ബൈഅത്ത് ചെയ്യുകയാൻ. അങ്ങനെ മുസ്ലിം ലോകത്തിന്റെ നേതാവായി മഹാനവറുകൾ തെരഞ്ഞെടുക്കപ്പെടും. ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതോടുകൂടെ മഹാനവറുകൾ പ്രത്യക്ഷപ്പെട്ട വിവരം ലോകത്തെല്ലായിടത്തും ആളുകൾ അറിയാൻ തുടങ്ങും. കൂട്ടം കൂട്ടമായി ആളുകൾ മക്കയിലേക്ക് ഒഴുകി തുടങ്ങും. മഹാനവറുകളെ മുസ്ലിം ഉമ്മത്തിന്റെ നേതാവായി ബൈഅത്ത് ചെയ്യപ്പെടും. അങ്ങനെ മഹാനവറുകൾ ആദ്യമായി ഇസ്ലാമിക വിരുദ്ധ ശക്തികൾക്കെതിരെ പോരാട്ടം ആരംഭിക്കും. അള്ളാഹുവിന്റെ ഹബീബ് എണ്ണിയ ഹദീദുകളിൽ കാണാം, ആദ്യമായി ഇമാം മഹദി റളിയല്ലാഹു അൻഹു പോരടിക്കുന്നത് ജസീറത്തുൽ അറബിനോടാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി അറേബ്യൻ രാജ്യങ്ങളോടാണ് ആദ്യമായി മഹാനവറുകൾ പോരടിക്കുക. എന്താ കാരണം? എന്താ അന്ന് ഇസ്ലാമിക രാജ്യങ്ങളിലൊന്നും ഇസ്ലാം ഉണ്ടാവില്ല, അതല്ലേ ശരി? സൗദി അറേബ്യയിലുള്ള അവസാനത്തെ ഇസ്ലാമിന്റെ വെളിച്ചവും ഊതിക്കെടുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കെട്ടുപോയിക്കൊണ്ടിരിക്കുക. സൗദി അറേബ്യയിലുള്ള അവസാനത്തെ ദീനിന്റെ വെളിച്ചവും അവസാനത്തെ വെളിച്ചവും ഇല്ലാതെ. നിങ്ങൾക്കറിയാം, മക്കത്തും മദീനത്തും ഹറമിൽ പോയാൽ പോലും ഹോട്ടലിലേക്ക് കയറി ചെല്ലുമ്പോൾ റിസപ്ഷനിൽ പെണ്ണുങ്ങളായിരിക്കണം. ഇഹ്റാൻ ചെയ്തിട്ടൊരു മനുഷ്യൻ പോയാൽ റിസപ്ഷനിൽ പോയിട്ട് ഹോട്ടലിന് റൂം എടുക്കാൻ പോയാൽ അവിടെ റിസപ്ഷനിൽ പെണ്ണാണ്. ആ രാജ്യത്ത് ഈ അടുത്തൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതി ഉൾപ്പെട്ടിരിക്കുന്ന ഭൂമിയോടാണ് ഇജാസ് തന്നെ. അതാ മക്ക മദീന, അതുൾപ്പെട്ട രാജ്യം ഏതാ? അതാണ് സൗദി അറേബ്യ. അപ്പൊ ആ ഭരണ സംവിധാനങ്ങളോടാണ് ആദ്യമായി പൊരടിക്കുക. എന്താ കാരണം? അവരിൽ അവസാല്ലാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ യാതൊരു അടയാളവും രാജ്യത്തില്ലാത്ത സ്ഥിതി വരും എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങളെ കീഴ്പ്പെടുത്തും. എന്നിട്ടോ? എന്നിട്ട് അനറബി രാജ്യങ്ങളിലേക്ക് കടന്നു പോകും. ഇസ്ലാമിന്റെ ബദ്ധവൈരികളോട് ക്രൂരമായി പോരാട്ടങ്ങൾ നടക്കും. അവസാനം അതാ ഇസ്ലാം ലോകം മുഴുവനും ഇസ്ലാമിന് കീഴൊതുങ്ങുന്ന സാഹചര്യമുണ്ടാകും എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ലോകത്തെല്ലായിടത്തും വിശുദ്ധമായ ഇസ്ലാമിന്റെ അഭിമാനകരമായ സാഹചര്യം നിലനിന്നു പോകുമ്പോഴാ പെട്ടെന്ന് രശരീരികൾക്ക് മാത്രമേ ദജ്ജാൽ പുറപ്പെട്ടിരിക്കുന്നുവെന്ന്. ആരാണ് ദജ്ജാൽ? ഓരോന്നും ഓരോ വിഷയം ഓരോ ദിവസം പറയേണ്ട വിഷയങ്ങളാണ്. ഉണ്ണനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നത് ദജ്ജാൽ എന്ന് പറഞ്ഞാൽ ഒരു ശക്തിയല്ല, അത് ഒരാൾ തന്നെയാണ്. ചില ആളുകൾ പറയാറുള്ളത് ഒരാശയാണെന്ന്. ആശയല്ല, ഒരാൾ തന്നെ. ഹദീസിൽ കാണാമയാൾ ഒറ്റക്കണ്ണനാണ് എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യാരുടെ മറ്റേ കണ്ണ് കുഴിയിലേക്ക് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്നുവെന്ന് കൃത്യമായി റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ കടന്നു വന്ന അത്ഭുതങ്ങൾ കാണിക്കും. ആകാശത്തിലേക്ക് നോക്കിയിട്ട് മഴ പെയ്യട്ടെ എന്ന് പറയും. മഴ ഇങ്ങനെ പെയ്യുന്ന റസൂലുള്ള പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം ദജ്ജാൽ കടന്നു വരുന്നതിന്റെ തൊട്ടു മുമ്പുള്ള 3 കൊല്ലത്തെ കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദ്യത്തെ ഒരു കൊല്ലം തുംസിഖുസ് സമാഉ തുലുത കത്തിരിഹാ വതുംസിഖുൽ അർളു തുലുത നബാതിഹാ. ദജ്ജൽ
ദജ്ജാൽ വരുന്നതിന്റെ തൊട്ടു മുമ്പുള്ള മൂന്ന് കൊല്ലത്തെ കുറിച്ച് റസൂലുള്ള പറയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിലെ ആദ്യത്തെ കൊല്ലം മൂന്നിൽ ഒരു മഴ മൂന്നിലൊന്ന് കുറഞ്ഞു പോകും, മാത്രമല്ല ഭൂമി ഉൽപാദനത്തിന്റെ മൂന്നിലൊന്ന് നിർത്തിവെക്കും. പിന്നെയോ ദജ്ജാൽ വരുന്നതിന്റെ തൊട്ടു മുമ്പുള്ള കൊല്ലം തുംസികു സമാ ഉസുലുതൈ ഖത്രിഹാ വതുംസികുൽ അർളു തുലുതൈ നബാതിഹാ, ആകാശം അതിന്റെ മഴയുടെ മൂന്നിൽ രണ്ടു ഭാഗം പിടിച്ചു വെക്കും, ഭൂമി അതിന്റെ ഉൽപാദനത്തിന്റെ മൂന്നിൽ രണ്ടു ഭാഗം കുറച്ചു കളയും. ദജ്ജാൽ വരുന്ന ആ കൊല്ലത്തെ അടയാളം എന്താ റസൂലുള്ള പറഞ്ഞത്? തുംസികു സമാഉ ഖത്രഹാ വതുംസികുൽ അർളു നബാതഹാ, ആകാശത്തു നിന്ന് ഒരു തുള്ളി മള്ളം വെള്ളം പോലും ഭൂമിയിലേക്ക് വിടില്ല, ഭൂമിയിൽ ഒരു ഉൽപാദനവും നടക്കൂല, ആ ഒരവസ്ഥയിലാണ്, വരണ്ട അവസ്ഥയിലാണ് ദജ്ജാലിന്റെ ആഗമനം. ഇവൻ വന്നിട്ട് ചോദിക്കും, ജനങ്ങൾ പറയും ഞാനാണ് ദൈവമെന്ന്, ആളുകൾ പറയും നീയല്ലല്ലോ ദൈവം. ഇപ്പൊ ചോദിക്കോത്രേ, മഴ പെയ്യിപ്പിക്കുന്നതാരാ? ആളുകൾ പറയും ദൈവമാ. ആ സമയത്ത് ഇവൻ ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് പറയും, അത്രേ മഴ പെയ്യട്ടെ, ആ സമയത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടി ശക്തമായി മഴ പെയ്യുമെന്ന് റസൂലുള്ളാഹി. ഒരുപാട് ആളുകളുടെ വിശ്വാസത്തിൽ അവർക്ക് വ്യതിചലനം സംഭവിച്ചു പോവും. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അത് ജീവിച്ചിരിക്കണ ആള് മരിച്ചാളൊന്നുമില്ലേ, അതുകൊണ്ടാണ് റസൂൾ തങ്ങൾ കണ്ടില്ലേ അത്തഹിയാത്തിൽ പോലും ഓരോ ദിവസവും അഞ്ചു നേരം നമ്മൾ കാവൽ ചോദിക്കുന്നുണ്ട് ഈ മഹാനാശത്തിൽ നിന്ന്. ومن ومن فتنة المحيا والممات ومن فتنة المسيح الدجال മസീഹുദ്ദജ്ജാലിൽ റബ്ബേ ഞങ്ങളെ നീ കാക്കണയെന്ന്. എത്ര വലിയ നാശ, അല്ലെങ്കിൽ നിസ്കാരത്തിൽ അമ്മക്കിന്റെ പേര് പറയോ? നിസ്കാര അള്ളാഹിനോട് നിസ്കരിക്കാനുള്ള നിസ്കാരം ഇബാദത്തല്ലേ നിസ്കാരം? ആ നിസ്കാരത്തിൽ ലോകത്തൊരു തമ്മാടിന്റെ പേര് പറഞ്ഞിട്ട് കാവൽ ചോദിക്കാൻ അള്ളാഹ കൽപ്പിക്കുക, എന്താ കാരണം? അത്ര വലിയ നാശാ ദജ്ജാൽ. അള്ളാഹു കാക്കട്ടെ, അല്ലാഹുവേ നീ രക്ഷപ്പെടുത്തണേ. അല്ലാ മരിച്ച ആരുടെ ഖബറിന്റെ അടുത്ത് പോലും പോയിട്ട് പറയത്രേ കൊം എഴുന്നേൽക്കടാ എന്ന് പറയുമ്പോ ആൾ എഴുന്നേൽക്കും. എഴുന്നേറ്റിട്ട് അയാൾ ചോദിക്കും, ഞാനാ നിന്നെ ജീവിപ്പിച്ചത്, ഞാനാ നിന്റെ റബ്ബ് എന്ന് നീ വിശ്വസിക്കണം. ഒരുപാട് ആളുടെ ഈമാനും വെച്ചു പോകുന്ന അല്ലാഹുവേ കാക്കണേ റബ്ബേ, ഇത്ര വലിയ അത്ഭുതം കാണിക്കും. അങ്ങനെ ലോകത്ത് ആളുകളുടെ ഈമാൻ ഇങ്ങനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാലമാകും അത്. നശിപ്പിക്കാൻ ഒരു ദജ്ജാൽ മാത്രല്ല, അതിനു മുമ്പ് കുറെ ദജ്ജാലുമാർ വരുന്നുണ്ടെന്ന് റസൂൽ പറഞ്ഞിട്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ. അല്ലാഹുവരുടെ ശല്യത്തിൽ നിന്നൊക്കെ കാത്തു രക്ഷിക്കട്ടെ. അവർ റസൂലിനെ കുറിച്ചുള്ള വിശ്വാസത്തിൽ വികൃതമായ അവസ്ഥകൾ കൊണ്ടുവന്ന് ഉമ്മത്തിനെ പരിചയപ്പെടുത്തി, ഉമ്മത്തിന്റെ ഈമാനെ കളങ്കം വന്നുപോയി. നിങ്ങൾ ആലോചിച്ച് നോക്കി, റബിയുൽ ലെവൽ വരാൻ തന്നെ സന്തോഷിക്കേണ്ട സമയത്ത് റബിയുൽ ലെവൽ എന്ന് കേൾക്കുമ്പോൾ തന്നെ വിഷമമാണ് ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ, നല്ലതാണോ മോശമാണോ? മദീനക്കാർക്ക് ആകണ്ടായിരുന്ന ഒരുപാട് ക്വാളിഫിക്കേഷൻ, പ്രധാനപ്പെട്ട ഒരു ക്വാളിഫിക്കേഷൻ അല്ല തന്നെ പറഞ്ഞത്, യുഹിബ്ബൂനമൻ ഹാജറയിലെ മക്കത്ത് നിന്ന് ഹിജറ എന്ന ആ നബിയോട് ഒഴിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു, സ്നേഹമായിരുന്നു. എന്നാലും ആ വിഷയം പറഞ്ഞിട്ടുണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത് എന്താ പറഞ്ഞത്? യുഹിബ്ബൂനമൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജറ ചെയ്തു വന്ന നബിയോട് അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ ഇഷ്ടത്തിനൊരു അതിര് പറഞ്ഞിട്ടില്ല. അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കണേ റബ്ബേ. അപ്പോ ഒരുപാട് ദജ്ജാലുമാല് വരുന്നുണ്ട്. ഏറ്റവും വലിയ ദജ്ജാലാണ് ആ പരിശുദ്ധമായ പുണ്യനബി പരിചയപ്പെടുത്തി ദജ്ജാൽ. ആളുകളുടെ ഈമാനിൽ ആശം വിതക്കും അവൻ. അങ്ങനെ ലോകത്തെമ്പോ എല്ലാ സ്ഥലത്തും അവൻ സഞ്ചരിക്കും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അവൻ കടന്നു വരുന്ന ആദ്യത്തെ ദിവസം 40 ദിവസത്തിന്റെ ദൈർഘ്യമുണ്ടാകും. അപ്പൊ ഒരാശയില്ല അതിന്റെ അർത്ഥം. ആദ്യത്തെ ദിവസത്തിന് 40 ദിവസത്തെ ദൈർഘ്യം. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബി അന്ന് ഞങ്ങൾ ഒരു ദിവസത്തെ നിസ്കാരം നിസ്കരിച്ചാൽ മതിയോ? റസൂലുള്ള പറഞ്ഞ പോലെ നിങ്ങൾ 40 ദിവസത്തെ നിസ്കാരം തന്നെ ഈ ഒറ്റ ദിവസം നിസ്കരിക്കണം, ബാക്കിയുള്ള ദിവസങ്ങളെല്ലാം നിങ്ങളുടെ ദിവസം പോലെയാവും. ഇവന്റെ നാശം ഭൂമിയിൽ ഇങ്ങനെ നടക്കുമ്പോഴാണ് ദജ്ജാലിനെ കൊല്ലാനായി റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം ഇറങ്ങി വരുന്നത്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഈസാ നബി അലൈഹിസ്സലാമിനെ ആളുകൾ കൊല്ലാൻ വന്നപ്പോ അല്ലാഹു ഈസാ അലൈഹിസ്സലാമിനെ ആകാശത്തിലേക്ക് ഉയർത്തിയതാണ്. റസൂലുള്ള പറഞ്ഞു, ഖിയാമത്തിനോട് അനുബന്ധമായി ഈസാ അലൈഹിസ്സലാം ഇറങ്ങി വരും. എവിടെ ഇറങ്ങി വരാ? ദമസ്കസിന്റെ കിഴക്ക് ഭാഗത്തുള്ള മിനാറത്തുൽ ബൈദാഇലേക്ക്. ദമസ്കസ് എന്ന് പറഞ്ഞാൽ ഇന്ന് ദിമശ്ക്, സിറിയയുടെ തലസ്ഥാന. ഭയങ്കരമായ പോരാട്ടങ്ങൾ നടക്കുന്ന സ്ഥലമാണത്. ഇന്ന് മിനാറത്തുൽ ബൈദാഇലേക്ക്, റസൂലുള്ള പറയുന്ന കാലത്ത് ഈ മിനാറത്തുൽ ബൈദാ ഇല്ല, പക്ഷെ ഇന്നതുണ്ട്. ഡമസ്കസിലെ കിഴക്ക് ഭാഗത്തുള്ള പള്ളിയുണ്ട്, വലിയ പള്ളിയാണത്, ജാമിയാണത്. ഞാൻ ഒരു തവണ ഞാനത് കണ്ടിട്ടുണ്ട്.
ആ പള്ളിയുടെ കിഴക്ക് ഭാഗത്തുള്ള മിനാരമുണ്ട്, മിനാറത്തുൽ ബൈളാ. പൊന്നനബി പറയുമ്പോ ആ മിനാറില്ല, അപ്പ മിനാറുണ്ട്. ആ മിനാരത്തിലേക്ക് ഇറങ്ങി വരും, മിനാരത്തിലേക്ക് എങ്ങനെ ഇറങ്ങി വരാ? കുളിച്ച അവസ്ഥയിലാ വരാ. തലയിൽ നിന്നും ശരീരത്തിൽ നിന്നും മുടിയിൽ നിന്നും വെള്ളം ഇങ്ങനെ ഊറ്റുന്നുണ്ടാവും. മാത്രമല്ല കൈകൾ മലക്കുകളുടെ ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ ചിറകിൽ കൈവച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വരാ. പള്ളിയിലേക്ക് ഇറങ്ങി വരുമ്പോ ഇമാം മഹദി റളിയല്ലാഹു അൻഹു ഉണ്ടാവും. കാരണം അന്ന് ഇസ്ലാമിക ലോകത്തിന്റെ കേന്ദ്രം ഡമസ്കസ് ആയിരിക്കുമെന്ന്. ഇന്ന് രക്തം ചിന്തുന്ന ഡമസ്കസ് ആവും അന്ന് ഇസ്ലാമിന്റെ കേന്ദ്രം എന്ന് മുഹമ്മദ് റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മഹദി ഇമാം ആ പള്ളിയിലുണ്ടാകും. ഈസാ അലൈഹിസ്സലാം ഇറങ്ങി വന്നാൽ മഹദി ഇമാമന്റെ മനസ്സിലാകും ഈസാ അലൈഹിസ്സലാമാണെന്ന്. സുബഹിയുടെ നിസ്കാരത്തിന്റെ സമയത്താ ഇറങ്ങി വരിക. മഹാനായ മഹദി ഇമാം റളിയല്ലാഹു അൻഹു ഈസാ അലൈഹിസ്സലാമിനോട് ഇമാമത്ത് നിൽക്കാൻ ആവശ്യപ്പെടും. റസൂലുള്ള പറയാ, ഈസാ അലൈഹിസ്സലാം ഇമാമത്ത് നിൽക്കൂല്ല. ഈസാ അലൈഹിസ്സലാം മഹദി ഇമാമനോട് പറയും, അത്രേ നിങ്ങൾ തന്നെ ഇമാമ നിൽക്കണം എന്ന്. ഇമാമുഖും മിങ്കും, റസൂലുള്ളാന്റെ ഉമ്മത്തിന്റെ ഇമാമ നിങ്ങളിൽപ്പെട്ട ആൾ തന്നെയാൻ. ഞാൻ ചില ദൗത്യം നിർവഹിക്കാൻ വന്ന ആളാ. അങ്ങനെ മഹാനായ മഹദി ഇമാമിന്റെ പിന്നിൽ റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം സുബൈ നമസ്കരിക്കോ. അതിനുശേഷം ഈസാ അലൈഹിസ്സലാമിന്റെ കയ്യിലൊരു വടി ഉണ്ടാകും. ആ വടി ഉപയോഗിച്ച് ദജ്ജാലിനെ തേടി പുറപ്പെടുകയും അവസാനം ദജ്ജാലിനെ ബാബുലുദ്ദ് എന്ന് പറയുന്ന തലത്ത് വെച്ച് കൊല ചെയ്യുകയും ചെയ്യുമെന്നാണ്. ബാബുലുദ്ദ് എന്ന് പറഞ്ഞേടൻ ലുദ്ദ് എയർപോർട്ടാണ്. ബാബു എന്ന കവാടെന്ന ഒരു രാജ്യത്തേക്കുള്ള കവാടമാണ്. സീ പോർട്ട്, കടൽ വഴിക്കുള്ള കവാട. സീ പോർട്ട് അന്തരീക്ഷം വഴിക്കുള്ള, വായു വഴിക്കുള്ള കവാടമാണ് എയർപോർട്ട്. ബാബുലുദ്ദ് ലുദ്ദിലെ ബാബിൽ വെച്ച്, അപ്പൊ അതൊരു പക്ഷേ ലുദ്ദ് എയർപോർട്ടാവാം. ഏതായാലും ബാബുലുദ്ദ് എന്നത് ഇസ്രായേലിലാണ്. ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ എയർപോർട്ട് എവിടെയാ ഉള്ളത്? ഇസ്രായേലിന്റെ എയർപോർട്ടിന്റെ പേര് തന്നെ ലുദ്ദ് എയർപോർട്ട് എന്നാണ്. ബാബുലുദ്ദ് എന്ന് പറയുന്ന തലത്ത് വെച്ചാണ് ദജ്ജാലിനെ ഈസാ അലൈഹിസ്സലാം കൊല ചെയ്യുക. അതിനുശേഷം മുസ്ലിങ്ങൾ നല്ല സമാധാനത്തോടെ ജീവിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പൊന്നനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ആ സമാധാന പൂർണ്ണമായ ജീവിതം നയിക്കുമ്പോഴാണ് പെട്ടെന്ന് അവർ കേൾക്കുന്നത് യജൂജ് മജൂജ് എന്നീ രണ്ട് വർഗങ്ങൾ പുറപ്പെട്ടിരിക്കുന്നു എന്ന്. ഒരു കാലഘട്ടത്തിൽ അവരെ കുറിച്ചുള്ള അഭിപ്രായം, ഒരു കാലഘട്ടത്തിൽ മനുഷ്യരിൽ ഏറെ നാശമുണ്ടാക്കിയ വർഗമായിരുന്നവർ ഇവരെ മഹാനായ ദുൽഖർണയിൻ റളിയല്ലാഹു അൻഹു മദീനയിലുള്ളിൽ ഒതുക്കിയിട്ടിരിക്കുകയാണത്രേ. ഖിയാമത്ത് നാളാകുമ്പോൾ അവരെ കടന്നു വരും. ഭൂമിയിലുള്ള വെള്ളം മുഴുവൻ അവർ കുടിച്ചു തീർക്കും. അതേപോലെ എല്ലാ നാശങ്ങളും, ഭൂമിയിൽ സർവനാശങ്ങളും അവർ വരുത്തി വെക്കോ. ഇവരോട് നേരിടാൻ ഒരു വിഭാഗത്തിനും ശക്തി ഉണ്ടാവുകയില്ല. ആ സമയം റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം മുഅ്മിനീങ്ങളെ മുഴുവൻ തൂരിസീന പർവ്വതത്തിലേക്ക് ഒരുമിച്ചു നിർത്തുമെന്നാണ്. അങ്ങനെ അവർ ഭൂമിയിലാകെ നാശമുണ്ടാകും. അല്ലാഹുവിനോട് ദുആ ചെയ്യും മഹാനായ ഈസാ അലൈഹിസ്സലാം, അല്ലാ ഒരാൾക്കും നേരിടാൻ കഴിവില്ലാത്ത ഇവരെ നീ നശിപ്പിക്കണേ റബ്ബേ എന്ന്. ആ സമയത്ത് അവരുടെ പിരടിയിലേക്ക് ഒരു പ്രത്യേക രീതിയിലുള്ള പുഴുക്കൾ അല്ലാഹു നിയോഗിക്കും. ആ പുഴുക്കൾ അവരെ കടിച്ചു നശിപ്പിക്കുന്നതാ. അങ്ങനെ ഭൂതലമാകെ അവരുടെ ശരീരം നിറഞ്ഞു കിടക്കും. അങ്ങനെ ദുർഗം നമിക്കാൻ തുടങ്ങും. അപ്പോഴാണ് ആകാശത്തു നിന്നൊരു മഴ പെയ്യുന്നത്. ആ മഴയിലൂടെ ഇവരുടെ ശരീരങ്ങൾ മുഴുവൻ ഒഴുക്കി കൊണ്ടുപോകും. മാത്രമല്ല വേറെ റിപ്പോർട്ടിലുള്ളത് പ്രത്യേകമായ പക്ഷികൾ അല്ലാഹു നിയോഗിക്കും. ആ പക്ഷികൾ വന്ന് ഈ ശരീരങ്ങളെല്ലാം കൊത്തിവലിച്ചു കൊണ്ടുപോകും. അതിനുശേഷം ഒരു മഴ പെയ്യും. ആ മഴയോടുകൂടെ അല്ലാഹു ഭൂമിയെ ശുദ്ധമാക്കും. അങ്ങനെ നിങ്ങൾ ഇങ്ങനെ കഴിയുമ്പോഴാണ് മറ്റൊരു അശരീരി കേൾക്കുന്നത്, യജൂജ് മജൂജ് എന്ന വർഗങ്ങളുടെ നാശത്തിന് ശേഷം മറ്റൊരു അശരീരി കേൾക്കുന്നത് ദാബത്തുള്ള എന്ന് പറയുന്ന മൃഗം പുറപ്പെട്ടിരിക്കുന്നുവെന്ന്. ദാബത്തുള്ളതിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ദാബത്തുൽ അല്ലെന്ന് പറയുന്ന മൃഗം ഏതാണ് എന്ന് മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. മഹാനായ സ്വാലിഹ് നബി അലൈഹിസ്സലാമിന്റെ ഒട്ടകത്തിന്റെ കുട്ടിയാണത്രേ. സ്വാലിഹ് നബി അലൈഹിസ്സലാം മുഅ്ജിസത്ത് കാണിച്ചല്ലോ തങ്ങളുടെ ജനതയോട് വിശ്വസിക്കാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, സ്വാലിഹേ നിന്നോട് ഞങ്ങൾ വിശ്വസിക്കണോ ഈ പാറയിൽ നിന്നൊരു ഒട്ടകത്തെ നീ പുറപ്പെടുവിക്കണമെന്ന്. ആ പാറയിലേക്ക് ചൂണ്ടിയിട്ട് റബ്ബിനോട് ഒട്ടകം പുറപ്പെടുവിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആ പാറ പിളർന്നിട്ട് ഒട്ടകം പുറത്തു വന്നത് മഹാനായ നബിയുല്ലാഹി സ്വാലിഹ് അലൈഹിസ്സലാമിന്റെ ഒട്ടകത്തിന്റെ കുട്ടിയാണത്രേ ദാബത്തുള്ളതായി പുറത്തു വരുന്നത്. ആ ഒട്ടകത്തെ തന്റെ ജനത കൊന്നുകളഞ്ഞു. കൊന്നപ്പോ ഈ കുട്ടി പേടിച്ചിട്ട് വന്ന പാറയിലേക്ക് തന്നെ തിരിച്ചോടിയതാണ്. ആ കുട്ടിയാണ് ദാബത്തുള്ളതായി ഖിയാമത്ത് നാളിനോട് അനുബന്ധമായി രംഗത്ത് വരുന്നത്.
അതിന്റെ കയ്യിൽ ഒരു സീൽ ഉണ്ടാവും. എല്ലാ മനുഷ്യന്റെ നെറ്റിത്തടത്തിൽ ഇങ്ങനെ സീലി വെക്കും. മുഅ്മിനാണെങ്കിൽ മുഅ്മിൻ, കാഫിറാണെങ്കിൽ കാഫിർ എന്ന സീലി വെക്കും. അല്ലാഹുവേ നീ ഞങ്ങളെ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി തരണേ അല്ലാ. അതും കൂടെ കഴിയുമ്പോഴേക്ക് മുഅ്മിനീങ്ങൾക്ക് മനസ്സിലാകുന്നു ഖിയാമത്ത് നാളിലേക്ക് അടുക്കുകയാണ് എന്ന്. പെട്ടെന്നാണ് ലോകത്തിന്റെ വിവിധങ്ങളായ ഭാഗങ്ങളെ പുകയിൽ പൊക്കിക്കളയുന്ന രീതിയിലുള്ള കറുത്ത പുക വരുന്നത്. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അങ്ങനെ ഒരു ശക്തമായ പുക വരാറുണ്ട്. അത് കഴിഞ്ഞാൽ കിഴക്കു ഭാഗത്ത് നിന്ന് വരുന്നൊരു പ്രത്യേകമായ കാറ്റ്, ആ കാറ്റ് വരുമ്പോൾ മുഅ്മിനീങ്ങളായ ആളുകളെ തലോടി കടന്നു പോകും ആ കാറ്റ്. ആ സമയത്ത് മുഅ്മിനീങ്ങളായ ആളുകൾ മരിച്ചു വീഴും. അതിന് മുമ്പേ പരിശുദ്ധമായ കഅബയും പൊളിച്ചെറിഞ്ഞിട്ടുണ്ടാകും. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാ, ഹബശികളാണത്രേ പരിശുദ്ധമായ കഅബയും പൊളിച്ചെറിയുന്നത്. കഅബയും പൊളിച്ചെറിഞ്ഞതിന്റെ അവസാനത്തെ ഭിത്തിയും കടലിലേക്ക് എറിഞ്ഞിട്ടുണ്ടാകും. അതിന് ശേഷം ബാക്കിയുള്ള അവസാനത്തെ മുഅ്മിനും മരിച്ചു പോകുന്നത്. പിന്നെ അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് ഖിയാമത്ത് നാള് നടക്കുന്നതാരില്ല. മഹാനായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാ, യതസാഫദൂന കമാ തതസാഫദുൽ ബഹായിം, മൃഗങ്ങളെ പോലെ ലൈംഗിക വേഴ്ച നടത്തുന്ന ഒരു ജനതയില ഖിയാമത്ത് നാളെന്ന് ഹബീബായ നബിയുന റസൂലുള്ളാഹി. മൃഗങ്ങളെ പോലെ ലൈംഗിക വേഴ്ച നടത്തുന്ന ജനത എന്ന് പറഞ്ഞാൽ വാപ്പയോ ഉമ്മയോ പെങ്ങളോ ഭാര്യയോ മകളോ അല്ലെങ്കിൽ അയൽവാസിയോ കുടുംബക്കാരോ എന്ന വ്യത്യാസമില്ലാതെ. മാത്രമല്ല മൃഗങ്ങളെ പോലെ വളരെ പരസ്യമായി വെളിച്ച നടത്തുന്ന ജനതയായിരിക്കും അവർ. അല്ലാഹുവിന്റെ ഹബീബ് പറയാൻ അവരിലാ ഖിയാമത്ത് നാൾ നടക്കുക എന്ന്. അങ്ങനെയുള്ള ഒരു ജനതയാകും ആ സമയത്ത് ജീവിച്ചിരിക്കുക. അപ്പോഴാ പടിഞ്ഞാറെന്ന് സൂര്യൻ ഉദിക്കുന്നത്, അതോടുകൂടെ ഏതാ ലോകം തകരാൻ പോകുന്നു എന്നെല്ലാവർക്കും ബോധ്യമായി. അപ്പോഴാ തമ്പാടികൾ പോലും വിളിച്ചു പറയും അത്ര ആമന്ന ബില്ലാഹ, ഞങ്ങൾ അല്ലാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ അല്ലാഹുവിലേക്ക് തൗബ ചെയ്തിരിക്കുന്നുവെന്ന്. പക്ഷേ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാൻ, സൂര്യൻ പടിഞ്ഞാറെന്നുദിച്ചാൽ പിന്നെ ഒരു തൗബയും അല്ലാഹു സ്വീകരിക്കില്ല എന്ന്. പിന്നെ ജനങ്ങളെല്ലാം ഭയവിക്കുലരായി കഴിഞ്ഞുകൂടുകയാ. ഖിയാമത്ത് നാൾ സംഭവിക്കുമെന്നെല്ലാവർക്കും ഉറപ്പായിരിക്കുന്നു. ഖിയാമത്തിനെ കാത്തു കഴിയുമ്പോഴാഹിദ, അപ്പോഴാണ് സൂറ എന്ന കാഹളത്തിൽ ഇസ്രാഫീൽ അലൈഹിസ്സലാം ഓതുന്നത്. ഹബീബായ നബിയുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാഹളം ഇങ്ങനെ പിടിച്ചിരിക്കുകയാ. അസ്തമിഉൽ ഇദിന, അല്ലാഹു എപ്പോഴാണ് ഊതാൻ സമ്മതം കൊടുക്കുന്നത് എന്നിങ്ങനെ കാതോർത്തു കൊണ്ടിരിക്കുകയാ. അല്ലാഹു ഊതാനുള്ള സമ്മതം കൊടുത്താൽ ഒരൊറ്റ ഊതാണത്രേ. ഫഇദാ നഫഖ ഫിസ്സൂരി നഫഖതു വാഹിദാ, അങ്ങനെ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാഹളത്തിൽ ആദ്യത്തെ ഊതൂതിയാ. ഭൂമി എതാ എടുത്തുയർത്തപ്പെടുകയാണ്, ഭൂമിയും പർവ്വതങ്ങളും വേറെയായി മാറുന്നു. അത് രണ്ടും പരസ്പരം കൂട്ടിയിടിച്ചു തകർന്നു വീഴുകയാ. ഭൂമിയും പർവ്വതങ്ങളും കൂട്ടിയിടിക്കാൻ തുടങ്ങുന്നു. സൂറന്ന കാഹളത്തിലങ്ങ് ഊതുന്നതോടുകൂടെ അത് ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത കൊടുങ്കാറ്റാണ്. പല കാറ്റുകളും ലോകം കണ്ടിട്ടുണ്ട്, കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു ശാസ്ത്രത്തിനും വിശദീകരിക്കാൻ കഴിയാത്ത വേഗതയാണ് ഈ കാറ്റിന്റെ വേഗത. ഭൂമിയതാ എടുത്തുയർത്തപ്പെടുകയാ, പർവ്വതങ്ങൾ വേറെയായി പോവുകയാ, ഭൂമിയും പർവ്വതങ്ങളും കൂട്ടിയിടിക്കുകയാ. മാത്രമല്ല ആകാശം ആടിക്കളിക്കാൻ തുടങ്ങുകയാ, ആകാശം ആടിക്കളിക്കുന്നു. സൂര്യൻ അതിന്റെ പ്രകാശം
പ്രകാശം നഷ്ടപ്പെട്ടു പോവുകയാണ്. വഖസഫൽ ഖമർ, ചന്ദ്രൻ അതിന്റെ പ്രകാശം നഷ്ടപ്പെട്ടു പോകുന്നു. വജുമിഅ ശംസു വൽ ഖമർ, സൂര്യനും ചന്ദ്രനും ഗ്രഹണം ബാധിക്കുകയാ, അവരമ്മിൽ കൂട്ടി യോജിപ്പിക്കപ്പെടുകയാ. മാത്രമല്ല വഇദൽ കവാകിബു തഥറത്, നക്ഷത്രങ്ങൾ ദാ ഉതിർന്നു വീഴാൻ തുടങ്ങുകയാണ്. മാത്രമോ എന്റെ സഹോദരങ്ങളെ, എല്ലാ ഭൂമി ആടിക്കളി, ഭൂമിയും പർവ്വതങ്ങളും എടുത്തടിക്കുന്നു, ആകാശം ആടിക്കളിക്കുന്നു, എല്ലാം ഉതിർന്നു വീഴുകയാ. വല്ലാത്ത വൈവിഘുലമായ രംഗമാണത്. എന്റെ പ്രിയമുള്ള സഹോദര, ഈ കൊല്ലം മഴ പെയ്ത പോലെയല്ല, ഉരുൾപൊട്ടിയത് പോലെയല്ല, കൊടുങ്കാറ്റടിച്ച പോലെയല്ല, അപകടമാണെന്ന് ലോകം വിളിച്ചു പറഞ്ഞ പോലെയല്ല. ലോകത്തെല്ലാവരും ഭയചകിതരായി നിൽക്കുന്ന സമയമാണത്. അപ്പോഴാ മനുഷ്യൻ വിളിച്ചു ചോദിക്കും, യൗമഇദിൻ ഐനൽ മഫർ, എങ്ങോട്ടാണ് ഓടി രക്ഷപ്പെടാനുള്ള സ്ഥലമെന്ന് മനുഷ്യൻ വിളിച്ചു ചോദിക്കുമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അവനതാ ഓടാൻ തുടങ്ങുകയാണ്. ഓടി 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 അവനൊരു സമുദ്രത്തിന്റെ അടുക്കലേക്ക് എത്തുമ്പോഴേക്ക് വഇദൽ ബിഹാറു ഫുജ്ജിറത്, വഇദൽ ബിഹാറു സുജ്ജിറത്, സമുദ്രം അതിന്റെ കര ഇങ്ങനെ ഇടിഞ്ഞു പോകുന്നു. എന്നിട്ട് സമുദ്രം അതാ തൂരുകയാ, അതിലെ വെള്ളം കരയിലേക്ക് കയറി വരികയാ. കരയിലേക്ക് കയറി വരുമ്പോൾ സമുദ്രം ആളിക്കത്താൻ തുടങ്ങുമെന്ന് അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ സമുദ്രം കത്താൻ തുടങ്ങുന്ന, ആധുനിക ശാസ്ത്രം പറയുന്നത് ലോകാവസാനത്തോടനുബന്ധിച്ച് ഭൂമി ഒരു തീകോളമായി മാറും. പഠിച്ചോനെ, നീ കാക്കണേ റബ്ബേ. ഭൂമിയെ അള്ള ഉദ്ദേശിച്ച പോലെയൊക്കെ കാട്ടാൻ കഴിയുന്ന അള്ളാഹു കാണിച്ചെന്ന കാല മാസങ്ങളാ കഴിഞ്ഞു പോയ മാസങ്ങൾ. അള്ളാഹു ഉദ്ദേശിക്കുന്ന പോലെ അള്ളാഹുവിന്റെ പ്രപഞ്ചത്തെ റബ്ബിനെ കാണിക്കാൻ കഴിയുന്നല്ലേ. മരം മുറിച്ചോണ്ടാ മഴ കുറഞ്ഞു പോയി നിന്ന് ഈ അടുത്ത കാലത്ത് വരെ ശാസ്ത്രം പറഞ്ഞിരുന്നു. അപ്പൊ ഈ കൊല്ലം എന്താ ഒരു പറയാ, മഴ കൂടിയതിന് എന്ത് കാരണം പറയും? മരം മുറിച്ചാൽ മഴ പെയ്യില്ല എന്ന് പറയുന്ന ആളുകൾ അവരാണല്ലോ കാരണം പറയേണ്ടത്. ഈ കൊല്ലം മഴ കൂടി എന്നവർ പറഞ്ഞല്ലോ, എന്താണ് അതിന്റെ കാരണം? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു ഈ ഭൂമിയെ തീകോളമാക്കി മാറ്റും. ഭൂമി ഇങ്ങനെ കത്താൻ തുടങ്ങുന്നതാണ്. ശാസ്ത്രം പറയുന്നത് ഭൂമിയുടെ ഉൾഭാഗത്ത് ചില ലാവകളുണ്ട്. ആ ലാവകൾ പുറത്തേക്ക് വന്ന ഒരു ലാവയുടെ 25% പുറത്തേക്ക് വന്നാൽ ഭൂമി കത്തിക്കരിഞ്ഞ് ചാമ്പലാകും. അത്രയും ശക്തിയേറിയ ലാവകൾ ഭൂമിക്കടിയിലുണ്ട്. മനുഷ്യനതാ തീകോളം കണ്ട് തിരിച്ചോടുകയാണ്. തിരിച്ചോൺ തിരിച്ചു മറുഭാഗത്തേക്ക് കൂടി മറുഭാഗത്തെത്തുമ്പോഴും അവിടുന്ന് തീ പടരുകയാണ്. മനുഷ്യനായ ഭയവിക്കുലനാവും. അങ്ങനെ പ്രപഞ്ചം തകർന്ന് തരിപ്പണമാവും, എല്ലാം നശിക്കും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹ വഖാല ഇൻസാനു മാലഹ യൗമഇദിൻ തുഹദ്ദിത്തു അഖ്ബാരഹ ബിഅന്ന റബ്ബക ഔഹാലഹ. സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഭൂമി അതിശക്തമായി പ്രകമ്പനം കൊള്ളുന്നു. ആളുകൾ പറന്നു പോകുന്ന ഈയാം പാറ്റകളെ പോലെയായി മാറുന്ന ദിവസം എന്ന് ഖുർആൻ. അങ്ങനൊരു ദിവസം വരാണ്ടെന്നാ കാറ്റങ്ങടിച്ചിട്ട് സർവ ജീവജാലങ്ങളും പറക്കാൻ തുടങ്ങുന്നു, തമ്മിലടിച്ചിട്ട് തകർന്നു വീഴും. അല്ലാഹുവേ, ആ ദിവസം ഭയവിക്കലല്ലാതെ അല്ലാഹുവേ പുഞ്ചിരി തൂകി കഴിയുന്ന മുമ്മിനീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി തരണേറേ. ഇങ്ങനൊരു ദിവസം വരാണ്ട്, ആ ദിവസം വളരെ അടുത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി വല്ലാതെ ചിരിച്ചു കളിച്ച് സന്തോഷിക്കാൻ സമയമൊന്നുമില്ല. ഒറ്റ വാക്കാ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. ചില ആളുകളൊക്കെ പറയാറുണ്ട് അല്ലേ, അതൊക്കെ ഒരു ജോളിയല്ലേ. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ അടുത്തൊരു സ്ഥലത്ത് ഏതൊരു സ്ഥലത്ത് ഒരു സർക്കസോ എന്തോ പിന്നെ എന്തോ നടക്കണ്ട. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ആളുകൾ പോകും അതെ പോകാൻ സാധ്യതയില്ല, പക്ഷെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിക്കും, ജോലിയല്ലേ, ജോലിക്ക് ആവശ്യമല്ലേ, മോമിന് ചിരിക്കാനും കളിക്കാനും വന്ന സ്ഥലല്ലത്. അള്ളാഹു ഖുർആനിൽ പറഞ്ഞൊരു ഒരു കാര്യം എന്താ അറിയോ, എല്ലാവരും കേൾക്കണത്, അള്ളാഹു ഖുർആനിൽ പറഞ്ഞൊരു കാര്യം എന്താ അറിയങ്ങള്, അള്ളാഹു പറഞ്ഞത് ജനങ്ങളോട് പറയണം, നബിയെ കുറച്ച് ചിരിക്കാൻ പറയണം, ധാരാളം കരയാൻ പറയണം.
ഒരു മനുഷ്യനെ ശരിക്കും ആലോചിച്ച് അവന് ചിരിക്കാൻ കഴിയില്ല. എങ്ങനെ ചിരിക്കാൻ കഴിയാബും? ഒരാളെ കേസ് നടക്കാം, നാളെ കോടതിയിൽ കേസ് വിസ്തരിക്കാൻ പോകുന്നു, ഇന്ന് അയാൾ ചിരിക്കാൻ കഴിയാ? അയാള് പ്രതിയായ ഒരു കേസ് വിസ്തരിക്കാൻ പോകുന്നു പറഞ്ഞാ ചിരിക്കാൻ കഴിയോ? നിങ്ങൾ എന്റെ അടുത്തേക്ക് വരും, നിങ്ങളെ ഞാൻ നേരിട്ട് വിചാരണ ചെയ്യും എന്ന് അല്ലാഹു പഠിച്ചോനെ. ആ നാൾ ഏറ്റവും നല്ല നാളാക്കി തരണേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റിക്ക്, ഉമ്മാരൊക്കെ അവിടെ തന്നെ എഴുതോളൂ, ആണുങ്ങളൊക്കെ ഒന്ന് എഴുന്നേറ്റ് അടുത്തേക്ക് വന്നോളൂ. രണ്ടു മണിക്കൂറായില്ലേ? ഓ, അഞ്ചു മിനിറ്റ് കൂടെ ആയാൽ രണ്ടു മണിക്കൂറോ? അഞ്ചു മിനിറ്റ് കൂടെ ആയാൽ രണ്ടു മണിക്കൂറോ? എല്ലാവരും ഒന്ന് അടുത്തേക്ക് വരി, ആണുങ്ങളൊക്കെ അടുത്തേക്ക് വരി, അടുത്തേക്ക് വരി. കസാലൊക്കെ എടുത്തോളി, ഇരിക്കാൻ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടേ. കസാലെടുത്തിട്ട് അടുത്തേക്ക് വരും. നമ്മൾ ദ്വാരക്കാണ്. അല്ലാഹു നമ്മുടെ സദസ്സ് ദുആക്ക് ഉത്തരമുള്ള സദസ്സാക്കി തരട്ടെ. പഠിച്ചോനെ, അല്ലാഹുവേ ഞങ്ങളുടെ ഈമാൻ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ. രാവിലെ തോന്നിയ മാതിരിയല്ലല്ലോ വൈകുന്നേരം തോന്നുന്നത്. രാവിലെ നല്ല മുമ്മിനായ മനുഷ്യൻ, വൈകുന്നേരം ആകുമ്പോൾ അയാളുടെ ഈമാനിന് ബലഹീനത വരികയാണ്. യസ്ബിഹു മുഅ്മിനാ വയുംസീ കാഫിറ. രാവിലെ മുമ്മിനായാലും വൈകുന്നേരം ആകുമ്പോൾ കാഫിറായി പോകുന്ന കാലമാണ്. പഠിച്ചോൻ കാത്തുരക്ഷിക്കട്ടെ. കസാലിട്ടിരുന്നോളി, നിൽക്കണം എന്നില്ല, ഇരുന്നു ദ്വാരക്കണം. അല്ലാഹു നമ്മുടെ സദസ്സ് ദുആക്ക് ഉത്തരമുള്ള സദസ്സാക്കി തരട്ടെ. ഒരു ഇരുന്നോളി, കസാലിട്ട് ഇരുന്നോളി, ഒരു 11 ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളൂ. എല്ലാവരും പഠിച്ചോ, നമ്മുടെ ദോഷങ്ങളൊക്കെ പൂർത്തിയായിട്ടെ. നമ്മളെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. നമ്മുടെ റബ്ബ് ചെയ്യരുത് എന്ന് പറഞ്ഞ എത്രയോ കാര്യം നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോയിട്ടുണ്ടാവും. അല്ലാഹു പൂർത്തു തരട്ടെ. ഇസ്തിഗ്ഫാർ അതിനെ സഹായിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ചൊല്ലിക്കോളൂ. ഒരാൾ തൗബ ചെയ്യാതെ ഭൂമിയിൽ നിന്ന് മരിച്ചുപോയ ആളുടെ കാര്യം വളരെ അബദ്ധമാണ്. ഏറ്റവും വലിയ തൗബയാണ് ഇസ്തിഗ്ഫാർ. അതുകൊണ്ട് 11 ഇസ്തിഗ്ഫാർ എല്ലാവരും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹ്. ഒരു 10 സലാത്ത് അമ്പളിഞ്ഞ് ചെല്ലേണ്ടി. 7 ആദ്യം, അത് കഴിഞ്ഞാൽ ദുആ കഴിഞ്ഞതിന് ശേഷം 3 എണ്ണം. അല്ലാഹു നമ്മുടെ സദസ്സ് ദുആക്ക് ഉത്തരമുള്ള സദസ്സാക്കട്ടെ. ഇരുന്നോളി, കസാലെടുത്ത് ഇരുന്നോളി, അടുത്തേക്ക് വരാനാ പറഞ്ഞു. കസാലെടുത്ത് ഇരുന്നോളി. 8 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. സ്വാലിഹായ മക്കളുണ്ടാകാൻ ദുആ ചെയ്യണം. അല്ലാഹുവേ അവരുടെ വിഷമം നീ തീർത്തു കൊടുക്കണേ റബ്ബേ. 15 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല. ദുആ ചെയ്യണം. പ്രവാസികൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. സ്വാലിഹായ മക്കളുണ്ടാവാൻ വേണ്ടി വേറൊരാൾ. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ജോലി ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ. അല്ലാഹുവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സഫലീകരിച്ചു കൊടുക്കട്ടെ. അല്ലാഹുവേ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കണേ റബ്ബേ. പഠിച്ചോനെ, മക്കളില്ലാത്തതിൻ്റെ വേദന പറഞ്ഞ ആളുകളിൽ അവർക്ക് നീ സ്വാലിഹ്യങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹു. അല്ലാഹുവേ മക്കളുള്ള ഞങ്ങൾക്ക് മക്കളില്ലാത്തവൻ്റെ വേദന പറയാൻ കഴിയൂല. മക്കളുള്ള ഞങ്ങൾക്ക് മക്കളില്ലാത്തവൻ്റെ വേദന പറഞ്ഞു തരാൻ കഴിയില്ല. റബ്ബേ നീ അവർക്ക് മക്കളെ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ ജോലി ഇല്ലാത്തവർക്ക് നീ ഹലാലായി ജോലി നൽകണേ റബ്ബേ. മാതാപിതാക്കൾ മരിച്ചവരുണ്ട് റബ്ബേ ഈ സദസ്സിൽ, അവരുടെ മാതാപിതാക്കൾക്കൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ പാതിരാവനോട് അടുത്ത സമയം ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആ അവരുടെ ഖബറിലേക്ക് സന്തോഷമാക്കി നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഒന്ന് ദുആ ചെയ്ത് പോവാണ്. എൻ്റെ മുമ്പൊരു കാര്യം, കമ്മിറ്റി ഭാരവാഹികൾ എന്നെ ഏൽപ്പിച്ചത് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. മാത്രമല്ല ഞങ്ങൾക്ക് ആ കാര്യം അറിയുമായിരിക്കും. എന്നെക്കാൾ കൂടുതൽ അറിയുന്ന ആളുകളാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾ ഈ നാട്ടുകാരാണ്, കമ്മിറ്റിക്കാരാണ്, ഒക്കെയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് അറിയാം. നമ്മുടെ മദ്രസ എത്ര കുട്ടികളാണ് മദ്രസയിൽ? 150 മക്കൾ നമ്മുടെ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പിഞ്ചു മക്കളാണ് അല്ലേ. 1-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, 2-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരാ,
നിഷ്കളങ്കരാണ്. കുട്ടികളോട് സംസാരിച്ചാൽ മനസ്സിലാവും. അവർ രാവിലെ മുസഹഫും നെഞ്ചോട് ചേർത്ത് വെച്ച് അല്ലേ പുസ്തകം പിടിക്കൽ. ഇങ്ങനല്ലേ, അങ്ങനല്ലേ പിടിക്കാം, അങ്ങനല്ലേ, അങ്ങനെ യഹ്മിലു അസ്ഫാറാന്ന്, അങ്ങനെ അങ്ങനെയാണോ? ഇപ്പൊ വേഗം അങ്ങനെ മുമ്പിലാ ഖുർആൻ പഴയ കാലത്തെ ഇണ്ടിലകള് പിഞ്ചു പൈതങ്ങളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടാ പോവാ. നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് രാവിലെ നീച്ചു പോണൊരു നടത്തണ്ട്. എന്തിനാണ് പോണ്? ഖുർആൻ പഠിക്കാൻ, ഓതിപ്പഠിക്കാൻ, ഖുർആന്റെ ആശയങ്ങൾ പഠിക്കാൻ. അങ്ങനെ 150 കുട്ടികൾ പഠിക്കുന്ന മദ്രസ നമ്മുടെ ഈ നാട്ടിലുണ്ട്. ആരുടെ കുട്ടികളാ പഠിക്കണത്? മറാജി, ആരെ കുട്ടികളാ പഠിക്കണത്? ജിന്നൽ കുട്ടികളാ, നമ്മളെ കുട്ടികളാ, നമ്മളെ കുട്ടികളെ പഠിക്കണം. അപ്പൊ മദ്രസ നല്ല മദ്രസ അല്ലേ? ബില്ലിങ്ങൊക്കെ എങ്ങനെ? സൂപ്പർ അല്ലേ? അൽഹംദുലില്ലാ, ബില്ലിങ് ഉഷാറാണ്. നമ്മളെല്ലാരും കൂടെ കൂടി നിർമ്മിച്ചു. അള്ളാഹു അതിൽ സഹായിച്ചവരെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ, നല്ല കൂലി അള്ളാഹു കൊടുക്കട്ടെ. മദ്രസ എന്ന് പറഞ്ഞാൽ ഖുർആന്റെ വീട് എന്നാണ് അതിൻ്റെ അർത്ഥം. നേരെ നേരെ ഇതിൻ്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കിയ ഖുർആന്റെ ഭവനം എന്നാണ്. അത് നിർമ്മിക്കുന്ന സമയത്ത് സഹായിച്ചാരെങ്കിലും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ സദസ്സിന്റെ ദുആ അവർക്ക് സന്തോഷമാക്കി അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. മദ്രസൊക്കെ നമ്മൾ ഭംഗിയായി നിർമ്മിച്ചു, 150 കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം, ഈ മദ്രസ നല്ല നിലക്ക് നടന്നു പോകണമെങ്കിൽ അതിൽ ഉസ്താദുമാരുണ്ടാവണം. ഉസ്താദുമാരില്ലേ? സദർ ഉസ്താദ്, അത് സദർ ഉസ്താദിൻ്റെ കീഴിൽ 7 ഉസ്താദുമാർ അതിൽ ജോലി ചെയ്യുന്നുണ്ട്. സദർ ഉസ്താദ് അടക്കം 8 ഉസ്താദുമാർ. ഈ ഉസ്താദുമാർ പാവങ്ങളാണ്. നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ഈ സദർ ഉസ്താദിൻ്റെ താടിയൊക്കെ ഒന്ന് പഠിച്ചിട്ട് നല്ലൊരു പാന്റ് കുപ്പായൊക്കെ ഇൻസൈഡാക്കി ഇട്ടിട്ട് മൂപ്പര് ദുബായി ചെന്നിറങ്ങിയാൽ 2 കലാമൊക്കെ സംസാരിക്കണോണ്ട്, അറബിയൊക്കെ സംസാരിക്കണോണ്ട്, അപ്പൊ തന്നെ അറബി മുത്തം വെച്ച് പൊക്കിക്കൊണ്ടുപോകും. മൂപ്പർക്കും കിട്ടൂലേ ഒരു 30,000-40,000 രൂപ ശമ്പളമുള്ള ജോലി കിട്ടൂലേ? നിങ്ങൾ ഉസ്താദല്ലേ, ഈ ഉസ്താദിന് കിട്ടൂലേ? ഓ, താടി മൈലാഞ്ചിട്ടാ നോക്കണ്ട, മുഖത്താ പ്രസരിപ്പിപ്പോഴും ഉണ്ടല്ലോ. അൽഹംദുലില്ലാ, അല്ലാഹു ആരോഗ്യം ദീർഘായുസ്സും കൊടുക്കട്ടെ. ഒരു 40,000 രൂപയൊക്കെ ജോലി ഉസ്താമാർക്ക് കിട്ടൂലേ? കിട്ടും. പിന്നെ ഉസ്താമാർ എന്താ പോവാത്ത്? എനിക്കറിയാവുന്ന കുറേ ഉസ്താമാരുണ്ട്, ജോലി പറയണ്ട ഉസ്താദെ, ജോലി വേറെ കിട്ടാത്തോണ്ടില്ല. നമ്മൾ ഈ മേഖല ഒഴിവാക്കിയാൽ പിന്നെ ആരിത് ഏറ്റെടുക്കും? ഇത്ര ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഒരുപാട് ഉസ്താമാർക്കാർ, ഒരുപാട് ആളുകൾ പറയാറുള്ളത് ഖുർആൻ പഠിപ്പിക്കണ പണിയല്ലേ, ശമ്പളം ഇപ്പോൾ കുറച്ച് കുറഞ്ഞു പോയെന്നത് വിഷമൊന്നുമില്ല, അതൊക്കെ അള്ളാഹു പൂർത്തിയാക്കി തരും. റബ്ബിൽ തവക്കുൽ ചെയ്ത് ഈ പണിയെടുക്കേണ്ട ഒരുപാട് ഉസ്താദന്മാരുണ്ട്. നമ്മളെ കോൽക്ക് കൊടുക്കണ ശമ്പളം കേട്ടാലോ നമ്മൾ തന്നെ മൂക്കത്ത് കൈയച്ചു. നിങ്ങളെത്രേ കൊടുക്കണത് എനിക്കറിയില്ല, ഓരോരുത്തർക്ക് എത്രയെ കൊടുക്കണേ എനിക്കറിയില്ല. എനിക്കറിയില്ല, ചെറിയ എന്തോലും പറഞ്ഞു, കൃത്യമായി എനിക്കൊരു ഓർമ്മയില്ല. ഇനിയിപ്പോൾ ഞാൻ പറയണമില്ല നിങ്ങളോട്. ഓരോരുത്തർക്കും ഇത്രേ കൊടുക്കണത് എനിക്കറിയില്ല. എന്തായാലും പൊതുവേ മദ്രസയിലെ ഉസ്താദന്മാരുടെ ശമ്പളമൊക്കെ കേട്ടാൽ നമ്മൾ തന്നെ മൂക്കത്ത് ഇങ്ങനെ കൈയച്ചിരിക്കും. നമ്മൾ തന്നെ പറയും ചെയ്യും, ഈ 7,000 കൊണ്ടോ 6,500 കൊണ്ടോ 5,000 കൊണ്ടൊക്കെ എന്താവാനാ പാപ്പ? കഴിഞ്ഞ ആഴ്ച ഇപ്പം ഞാൻ 1 കിലോ അയക്കോറ വാങ്ങി 600 റുപ്യല്ലേ കൊടുത്ത്. ആ പുസ്താമാർക്ക് നമ്മൾ കൊടുക്കണ അയക്കോറ 6 ദിവസം മീൻ വാങ്ങാൻ മാത്രമേ ഉള്ളൂ എന്ന് നമ്മക്ക് തന്നെ തോന്നിപ്പോണ്ട്. ഇതിലൊരു മാറ്റം വരണം എന്ന് കരുതിയാണ് ഈ കമ്മിറ്റി വളരെ സജീവമായി ചില ഇടപെടലുകൾ നടത്തിയത്. അവരെ ഖത്തറിലൊക്കെ പോയി നമ്മളുമായി ബന്ധപ്പെട്ട സഹോദരങ്ങൾ, മറ്റ് ഗൾഫ് രാജ്യത്ത് പോയോ എനിക്ക് അറിയില്ല, പോയോ ഇല്ല, ഖത്തറിൽ പോയി. ഖത്തർ വല്ലാത്തൊരു വളക്കൂറുള്ള മണ്ണാ, ചെറിയ രാജ്യം, ഏത് സംഗതിക്ക് പോയാലും നിരാശരായി ആരും അടങ്ങി പോരാറില്ല. നടന്ന് അള്ളാഹു ആ രാജ്യത്തിന് ബർക്കത്ത് ചെയ്യട്ടെ. പ്രവാസികളായ നമ്മുടെ മലയാളികൾക്ക് അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റിയേറ്റി കൊടുക്കട്ടെ. ഹംറാഹിമീനായ റബ്ബേ, പലരും വിഷമത്തിലാ, വിഷമൊക്കെ നീ തീർത്തു കൊടുക്കണേ റബ്ബേ. ഒരു 35 ലക്ഷം, എത്ര? 40 ലക്ഷം. അതിന്റെ കണക്കൊക്കെ കമ്മിറ്റിനോട് ചോദിച്ചു പറഞ്ഞു, ഒരു 40-50 ലക്ഷത്തിന്റെ ആസ്പാസിലായി ഒരു പൈസ സമാഹരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ 50 ലക്ഷം കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്നത്തെ കാലത്ത് 50 ലക്ഷം തന്നെ പണ്ടത്തെ കാലത്ത് 50,000. 50 ലക്ഷം മാഫി, ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ അത് 1 കോടി ഉറുപ്പികയുടെ ഒരു ഫണ്ടായി സമാഹരിച്ച് മദ്രസക്കൊരു ആസ്തി ഉണ്ടാക്കുക എന്ന ലക്ഷ്യം കമ്മിറ്റി ഭാരവാഹികൾക്കുണ്ട്. അപ്പൊ 1 കോടി ഉറുപ്പിയൊക്കെ കിട്ടിയാൽ ഏകദേശം ഒരു ചെറിയ ബിൽഡിംഗ് ഒക്കെ ഏടെങ്കിലും എടുത്തിടൊക്കെ ചെയ്താൽ ഒരു 10,000-50,000-60,000 ഒക്കെ വാടക കിട്ടുന്നൊരവസ്ഥ ഉണ്ടാക്കാം എന്ന ഒരു പ്ലാനുണ്ട്. അതിനിപ്പോൾ 50 ലക്ഷം കൂടി ഏൽക്കുന്നുണ്ടാവണം.
അമ്പത് ലക്ഷം ഇപ്പൊ ഉള്ളത് എവിടെ ഒരു മുടക്കിയിട്ടുണ്ട്, അതിന് ചെറിയൊരു വരുമാനം കിട്ടുന്നത്. ആ 50 ലക്ഷം ഉറപ്പിക ഇയും കൂടെ നമ്മൾ സമാഹരിച്ചാൽ പിന്നെ നമുക്ക് മദ്രസക്ക് എന്ന് പറഞ്ഞൊരു ഒരു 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 പിന്നെ ഫീസ് വാങ്ങേ ഒരവസ്ഥയെ ഉണ്ടാക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മദ്രസ അങ്ങനെ നടന്നു പോകും, എല്ലാ കാലത്തും നടന്നു പോകും. ഇനി ഒരു കാലത്ത് കുട്ടികൾ വന്നിട്ട് ബാധ്യത ആകുമ്പോൾ അവർ പറയാണ് ഞങ്ങൾക്ക് ആവില്ല എന്ന് പറഞ്ഞൊരു സാഹചര്യം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു താല്പര്യം കമ്മിറ്റിയുടെ മനസ്സിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് പൂർത്തിയാക്കാൻ തൗഫീക് ചെയ്യട്ടെ. അങ്ങനെ പൂർത്തിയാവാ, എല്ലാവരും കൂടി ഇരുന്ന് ദ്വാരുന്ന ആകാശത്ത് നിന്ന് മായ പെയ്യണമാതിരി പൈസ ഇറങ്ങും. ഇറങ്ങോ? പൈസ എവിടുന്ന് ഇറങ്ങണം? പൈസ എവിടുന്ന് ഇറങ്ങാ? നമ്മളെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങണം പൈസ. മഴ അള്ളാഹു മേഘത്തിൽ നിന്ന് ഇറക്കുക, പൈസ അള്ളാഹു പറഞ്ഞ് മുഅ്മിനീങ്ങളുടെ പോക്കറ്റൊന്നും കയ്യൊന്നും ഇറക്കുക എന്നാ ഖുർആൻ പറഞ്ഞു. അതിൽ പെടാൻ നമുക്ക് കഴിയണം, അള്ളാഹു തൗഫീക് ചെയ്യട്ടെ. അപ്പൊ ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ കിട്ടുന്ന അതിൽ നിന്ന് കിട്ടുന്ന സംഖ്യ തന്നെ അതിലിങ്ങനെ ഉപയോഗിച്ച് വളർത്തി കൊടുന്നു വന്നാലും കുറച്ചൊക്കെ കഴിയുമ്പോൾ അതങ്ങനെ കുറെ നമുക്ക് ഭാരം ചുരുങ്ങി കിട്ടും. അപ്പൊ ഇപ്പൊ കമ്മിറ്റി ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യം, നമുക്ക് 50 ലക്ഷം ഉറപ്പികയും കൂടെ കണ്ടെത്തി അത് 1 കോടിയുടെ ഫണ്ടാക്കി മാറ്റണം, എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒന്നിൽ നിക്ഷേപിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒരു തീരുമാനത്തിലാ കമ്മിറ്റി ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇതിൽ നിന്ന് കിട്ടുന്നപ്പോൾ കിട്ടുന്ന ആ തുച്ഛം സംഖ്യ വരുമാനം അതിൽ തന്നെ നിക്ഷേപിക്കുക. അത് എടുക്കാതെ അതിൽ തന്നെ നിക്ഷേപിച്ചാൽ അതിങ്ങനെ വളർന്നു വരും, അതൊരു ഫണ്ടാക്കി മാറ്റാം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്ന കാര്യം, ഇവിടെ 8 ഉസ്താദുമാരാണ്. ഈ 8 ഉസ്താദുമാരുടെ ശമ്പളം, ഓരോ ആളുകൾ ഓരോ ഉസ്താദുമാരുടെ ശമ്പളം ഏറ്റെടുക്കാൻ തയ്യാറായാൽ നിങ്ങളുടെ ഈ മുണ്ടത്തോടോ, എന്താ ഈ സ്ഥലത്തിൻ്റെ പേര്, മുടവന്തേരി, ഈ മുണ്ടത്തോടും മുടവന്തേരി മാറിപ്പോണ്ടല്ലോ, അടുത്തന്നെ മുടവന്തേരി, ഈ ഖത്തറിൽ ഇടക്കിടക്ക് പോണ അതുകൊണ്ട് തിരി ഓരോ കിട്ടുന്ന ശമ്പളം ഇത്രയാണ്. വേറെ ചില ആളുകൾ 1800 രിയാല് ശമ്പളം ഓരോ ആളുകൾ കൊടുക്കണ്ടേ, 1200 റിയാല് ശമ്പളം എന്ന് പറഞ്ഞാൽ ഏകദേശം 1250 റുപ്യ ഉണ്ടായ ഇപ്പൊ 25 റുപ്യ. ഞാൻ ശരിയാണല്ലേ? 1250 റിയാൽ ഉണ്ടായാൽ 25 റുപ്യ. നമ്മൾ ഉസ്താദുമാർക്ക് കൊടുക്കുന്ന ശമ്പളം 6500 അല്ലെങ്കിൽ ഒരു 7000 റുപ്യ നമ്മൾ കൊടുക്കണമെന്ന് വിചാരിച്ചോളൂ. അത് റിയാലിലേക്ക് നമ്മൾ മാറ്റിയാൽ 250 റിയാല് കൊടുത്താൽ 5000 റുപ്യ, 350 റിയാല് കൊടുത്താൽ 6500 റുപ്യ ആവില്ലേ? 7000 ആവില്ലേ? അൽഹംദുലില്ലാ, 500 റുപ്യ കാരണത്തിന്റെ പൈസ അടക്കാം. അപ്പോ 350 റിയാല് അവനവന്റെ നമ്മൾ സ്വന്തം കടയില് കച്ചവടം ചെയ്യുന്ന തൊഴിലാളികളെ കിട്ടാൻ വേണ്ടി 1500 2000 നമ്മൾ ചെലവാക്കുമ്പോൾ ഒരു 350 റുപ്യ ഒരാളും കൂടി എന്റെ തൊഴിലാളികളുടെ കൂട്ടത്തിൽ എക്സ്ട്രാ ഉണ്ട്. ഒരു കൊല്ലത്തേക്ക് അത് അനന്തകാലത്തേക്കല്ല, മനസ്സിലായല്ലോ. അടുത്തൊരു കൊല്ലത്തിനടുക്ക അടുത്ത ഫണ്ടും കൂടി ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതോടുകൂടി ഇത് പിൻവലിക്കും. ഇപ്പൊ നിങ്ങൾ പറയുമ്പോൾ ഒരു കൊല്ലത്തേക്ക് പറഞ്ഞാൽ മതി, ഒരു കൊല്ലത്തേക്ക് ഒരു മുഅല്ലിമിന്റെ ശമ്പളം 12 മാസം, ഏതാ മാസം? റബീഉലവ്വലല്ലേ, അല്ലേ? നല്ല തുടങ്ങാൻ പറ്റുന്ന മാസം, മുത്തു റസൂലിന്റെ മാസമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം, ബല്ലിഗു അന്നി വലൗ ആയ, ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഒരായത്തെങ്കിലും നിങ്ങൾക്ക് വേറൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിനെ ക്ഷമിക്കണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന 6236 ആയത്തില്ലേ, ഒരായത്തെങ്കിലും നിങ്ങൾ വേറൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയുമോ, നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് പറ്റുന്ന ഏറ്റവും നല്ല വഴിയാ ഉസ്താമാരെ ശമ്പളം ഏറ്റെടുത്താൽ ഓല് പഠിപ്പിക്കണൊക്കെ നമ്മളെ അക്കൗണ്ടിൽ എഴുതും, അവർ പഠിപ്പിക്കുന്നതൊക്കെ നമ്മുടെ അക്കൗണ്ടിലേതും. അപ്പൊ രാവിലെ നമ്മൾ അറിയ പോലും ഇല്ല നമ്മൾ ഖത്തറിൽ കടന്നുറങ്ങാണ് അല്ലെ ദുബായിൽ കടന്നുറങ്ങാണ്. കാരണം നമ്മളെ കുട്ടികളെ മദ്രസ പോണത് 7 മണിക്കാണ്, 7 മണിക്കാവുമ്പോ അവിടെ സമയം എത്രയായിരിക്കും? 5.5 മണിക്കൂർ വ്യത്യാസം ഉണ്ട്, അപ്പത്തിണ്ടോ 4:30 നല്ല കൂർക്കം വലിച്ചുറങ്ങണ സമയമാണ് ഖത്തറിൽ. ഇപ്പൊ നമ്മളിങ്ങനെ ഈ ഉസ്താമാർ നമ്മളെ ശമ്പളം ഏറ്റെടുത്താൽ ഈ കുട്ടികളെ മദ്രസയിലിരുന്നിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലിപ്പഠിക്കുമ്പോൾ ഖത്തറിൽ നമ്മൾ കൂർക്കം വലിച്ചുറങ്ങുമ്പോൾ നമ്മളെ അക്കൗണ്ടിലേക്ക്, ഇവിടുത്തെ അക്കൗണ്ട് നിങ്ങൾ തുറന്നു നോക്കിയാൽ കാണൂല, ആഖിറത്തിലെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ ഓരോ അക്ഷരങ്ങളും കോടികളായി വന്ന് വീഴുന്നുണ്ടാവും. പിഞ്ചോമന മക്കള് സ്വലാത്ത് ചൊല്ലുമ്പോ ആ സ്വലാത്ത് നമ്മുടെ അക്കൗണ്ടിൽ അല്ലാഹു രേഖപ്പെടുത്തും.
അങ്ങനെയുള്ള ഒരു ഏഴ് ആളുകൾ അള്ളാഹു സമ്പത്ത് കൊടുത്ത് അനുഗ്രഹിച്ച ഒരു എട്ട് പേര് ഈ സദസ്സിന് തയ്യാറായാൽ ഒരു കൊല്ലം നമുക്ക് ഇപ്പൊ കിട്ടുന്ന തുച്ഛം വരുമാനം അയിൽ തന്നെ മാറ്റാൻ കഴിയും. ആരാ തയ്യാറാ? ഒരു 12 മാസത്തിന് ഒരു ഉസ്താദിന്റെ ചെലവ് ഖത്തർ റിയാലിന് ഞാൻ പറഞ്ഞ 350 റിയാല് ഒരു 6500 റുപ്യ ഇന്ത്യൻ റുപ്യ 12 മാസം എന്റെ തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഒരു ജീവനക്കാരനായി ഞാൻ എൻ്റെ ഒരു ഉസ്താദിനെ മദ്രസയിലെ ഉസ്താദിനെ തെരഞ്ഞെടുത്തു എന്ന് പറയാൻ തയ്യാറുള്ള ഒരു 8 പേര് കയ്യൊന്ന് വെക്കൂ. ദ്വാരക്കാൻ പോവാ. ആരാ ഉദ്ഘാടനം ചെയ്യാ? നമ്മളെ കടയിലെ തൊഴിലാളി എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ എടുത്തെടുക്കാനും സാധനം എടുത്തെടുക്കാനും അരി എടുത്തെടുക്കാനാണ്. ഇത് ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം തൊഴിലാളി. തൊഴിലാളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ കയറി വന്നിട്ട് ഇതാ നമ്മളെ തൊഴിലാളിയുടെ അയക്ക് ഞാനൊരു പേന കൊടുത്തൊന്നും പറയരുതേ. ഭയങ്കരമായി ആദരിക്കേണ്ടവരാണ് അവർ ഖുർആൻ പഠിപ്പിക്കുന്ന ആളുകൾ. നിങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് എന്നാണ്. ആരാ തയ്യാറാവാം? 12 മാസത്തേക്ക് അടുത്ത സഫർ മാസം വരെ ഉണ്ടോ? കച്ചവടക്കാരൊന്നുമില്ലേ? ഒക്കെ എൻ്റെ മിറാജിന്റെ മാതിരി പാവങ്ങളാ. മിറാജി നിങ്ങളെ നാട് ഇതല്ലല്ലോ, പെരിങ്ങത്തൂരല്ലേ. നിങ്ങളെ കൂടെ അച്ഛനുണ്ടായിരുന്നു, ഇവർക്ക് മക്കളുണ്ടായിട്ടില്ല. നിങ്ങൾ ദ്വാരക്കണം. അള്ളാഹു സ്വാലിഹികളായ മക്കളെ കൊടുക്കട്ടെ. നിങ്ങൾക്ക് തോന്നി ഈ വയസ്സായ കാലത്ത് ദ്വാരന്നിട്ട് എന്താ കാര്യം? അതൊന്നുമില്ല. അൽഹംദുലില്ലാ. ആരാണ് കുഞ്ഞുമതാജി? ഒന്നും കാണണ്ട കുഞ്ഞുമതാജി. അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആ മുഖം ഒരു ഉസ്താദിനെ ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് ചിരിക്കണല്ലോ അല്ലേ? അൽഹംദുലില്ലാ. അതേപോലെ പുഞ്ചിരി തൂകി മഹ്ശറയിൽ വരാൻ അല്ലാഹു തൗഫീക് ചെയ്യട്ടെ. അല്ലാഹുവേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക് അക്ഷരാർത്ഥത്തിൽ അല്ലാഹുവേ അത് യാഥാർത്ഥ്യമാക്കിയ മനുഷ്യനാ. ബല്ലിഗൂ അന്നി വലൗ ആയ. ഇത് ഉസ്താമാർ എടുക്കേണ്ട പണിയൊന്നുമല്ല, നമ്മൾ സ്വന്തം എടുക്കേണ്ട പണി. ഓരോരുത്തർക്കും കഴിയുന്ന പണി അവനാണ് എടുക്കേണ്ടിയാ. ഓരോ ആൾക്കാരെ വിളിക്കുക, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കുക. പക്ഷെ നമുക്ക് കച്ചവടത്തിനൊക്കെ ഖുർആൻ പഠിപ്പിക്കാമെന്ന സമയം ഉണ്ടാവില്ല. അപ്പൊ അതിന് വഴിയാണ് പഠിപ്പിക്കുന്ന ഒരാളെ ചെലവേറ്റെടുക്കുക. അതാ കുഞ്ഞമ്മദാജ് ചെയ്ത്. വലിയ വളവനാ കുഞ്ഞമ്മദാജ്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. സോനെ നീ ആഖിറം വിളിച്ചാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ മാതാപിതാക്കൾ മരിച്ചുപോയ രണ്ടുപേരും മരിച്ചുപോയിട്ടുണ്ട്. അല്ലാ പൊന്നമോനായ കുഞ്ഞമ്മദ് ഹാജ് ചെയ്ത ഈ സുഹൃതം ആ വാപ്പന്റെ ഇമ്മന്റെ ഖബറിലേക്കുള്ള സന്തോഷമാക്കി മാറ്റിക്കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ കുഞ്ഞമ്മദ് ഹാജിക്ക് സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് കാരണമാക്കണേ റബ്ബേ. അല്ലാഹുവേ നാളെ മുതൽ ഈ മാസം മുതൽ ഏറ്റെടുത്തില്ലേ കുഞ്ഞമ്മദ് ഹാജി? ഒരു 6500 റുപ്യ പോക്കറ്റ് ഇല്ല നിങ്ങളെ? ഉണ്ടാവും. എന്തിനാ ചോ ദ്വാരക്കാന ഈ മാസം ഉസ്താദിന് കൊടുക്ക ആ 6500 റുപ്യ. പഠിച്ചോനെ ഈ മാസം മുതൽ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ഉസ്താദിനെ തന്റെ സംരക്ഷണത്തിൽ ഏറ്റെടുത്തിട്ടുണ്ട് റബ്ബേ. അതുകൊണ്ട് ഖുർആനെ അവർക്കും അവരുടെ കുടുംബത്തിനും നീ കാവലാക്കണേ റബ്ബേ. അവരുടെ ഏർപ്പാടുകൾക്ക് കാവലാക്കണേ. അല്ല നിങ്ങൾ സംഘാടകനല്ലേ, നിങ്ങളെ കൈകൊണ്ട് വാങ്ങാനല്ലേ എനിക്ക് ഇഷ്ടം. അപ്പൊ ഇഷ്ടമൊക്കെ തന്നെയാണ്, അതിന്റെ കുഞ്ഞമ്മദാജിന്റെ കൈയോട് തന്നെ എനിക്ക് വാങ്ങാനാ പൂതി. അല്ലാഹുവേ കബൂലാക്കണേ റബ്ബേ. ഞാനാ രണ്ടാമത്തെ ആളാരാ? 8 ആക്കാണ് ചാൻസ്, ഞാൻ ആകെ 7 ആക്കേ ചാൻസ് ഉള്ളൂ. ഇനി 8-ാമത്തെ ഒരാൾ പറഞ്ഞാൽ ഞാൻ സ്റ്റോപ്പ് ആക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. റബ്ബന ഖുർആന നീ അവർക്ക് കാവലാക്കണേ റബ്ബേ. തടലാക്കണേ അല്ലാ. തങ്ങൾ പാപ്പാന്റെ കയ്യിൽ കുഞ്ഞമ്മദാജിക്ക് പകരം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് മുതൽ കുഞ്ഞമ്മദാജി 12 മാസത്തേക്ക് ഒരു ഉസ്താദിന്റെ ചെലവേറ്റെടുത്ത്. ഞാൻ ആരെങ്കിലും ഉണ്ട് രണ്ടാമത്തെ ഒരാൾ? എന്താ മൂപ്പരെ പേര്? നിങ്ങൾ പേരെന്താ? ഞാൻ മറന്നുപോയി. നിങ്ങൾ അന്ന് പള്ളിക്ക് വേണ്ടി, മട്ടന്നൂർ പള്ളിക്ക് വേണ്ടി വിരിവിച്ച നിങ്ങളല്ലേ അല്ലേ? വലിയ വലിയ മുലാലിമാരുടെ നാടാണുള്ളത്. നിങ്ങൾ ഇന്ന് ഏടൊക്കെ കൊണ്ടുപോയിന്നല്ലോ അന്ന്. വലിയ വലിയ പൈസക്കാരുള്ള നാടാണുള്ളത് അല്ലേ? അങ്ങനെ തന്നെയല്ലേ താങ്കളെ പാപ്പ? ഒരു 7 ആളെയും കൂടി കിട്ടൂല നമുക്ക്? ഒരേ ആളെയും കൂടി 12 മാസത്തേക്ക് അള്ളാഹിന്റെ ഖുർആൻ പഠിപ്പിക്കണ ആൾക്ക് ശമ്പളം കൊടുക്കണം. നമ്മളെ നമ്മളെ തോട്ടം കൊത്താൻ വന്നാക്കുമ്പോൾ ഒരു ദിവസം 800 റുപ്യ കൊടുക്കില്ലേ? അങ്ങനെ കൊടുത്താൽ 30 ദിവസം 3×8 = 24,000 കൊടുക്കണ്ടേ? 30 ദിവസം തോട്ടം കൊത്തുന്നാക്ക്, ഒരു മാസം ഖുർആൻ പഠിപ്പിക്കണ ആൾക്ക് 6500 റുപ്യ. അങ്ങനെ 12 മാസത്തേക്ക് ഉമ്മമാരുടെ നിങ്ങൾക്ക് പറയാം, നിങ്ങളെ കയ്യിൽ ഒരു മോതിരം അഴിച്ചാൽ ഒരു മാസത്തെ ശമ്പളം കൊടുക്കാൻ കഴിയും. അങ്ങനെ 12 മോതിരം അഴിച്ചാൽ മതി 12 മാസം കൊടുക്കാൻ. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇനി ഉണ്ട് ആരെങ്കിലും? നാലുസ്താദ്മാരുടെ ഒരു കൊല്ലത്തേക്ക് ഏറ്റെടുത്തു. അൽഹംദുലില്ലാ. നിങ്ങൾ തക്ബീർ അല്ലേ?
അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദു അർഹമുർ റഹീമീന യ റബ്ബേ നീ ഖബൂലാക്കണേ അല്ലാഹ് അത് മൂപ്പർ എന്താ നാലാളെ കൊണ്ട് നിയ്യത്ത് വെച്ചന വാപ്പക്കും ഉമ്മക്കും ഊപ്പർക്കും ബാരിക്കും ആണോ ആൾ ഇവിടെ ഉണ്ടോ ആൾ ഇവിടെ ഇല്ലേ മിസ് കോൾ അടിച്ചതാ വരൂലല്ലേ സദസ്സിൽ ഉണ്ടോ ആള് സദസ്സിലുണ്ട് ഒരാള് നാല് ഉസ്താദുമാരുടെ ഏറ്റെടുത്തു മരിച്ചുപോയ പിതാവിന് വേണ്ടി ആ സഹോദരനോട് ഞാൻ പറയാം മരിച്ചുപോയ ഉപ്പാക്ക് ഒരു ഉസ്താദിനെ നിങ്ങളമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും മരിച്ചാൽ ഉമ്മാക്ക് വേണ്ടി ഒന്ന് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് നിങ്ങൾ പെണ്ണിട്ടീനോ ആള് നിങ്ങളെ ഭാര്യക്ക് വേണ്ടി ഒന്ന് ഭാര്യനോട് ഇഷ്ടല്ലേ അല്ലേ അൽഹംദുലില്ലാ നാലാൾക്ക് ഓരോന്ന് അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ റഹ്മുറാഹിമീനായ അല്ലാഹു കച്ചവടക്കാരന നിങ്ങൾ ആ ആളെ ഞാൻ കാണാതെ അല്ലെങ്കിൽ ആ ആള് ഞാൻ കാണാത്ത ഒരാളെടുത്ത് കാണാതിരിക്കണം എന്നുള്ള മൂപ്പര നീയത്ത് ആരും അറിയരുത് അടുത്തുള്ള ഏതെങ്കിലും ഒരു കുട്ടീൻ്റെ അടുത്ത് നിങ്ങളെ പോക്കറ്റിൽ ചിലപ്പോൾ പൈസ ഉണ്ടാവില്ല പക്ഷെ 1000 rupees നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ കൊടുത്താൽ നിങ്ങളുടെ ശമ്പളം ഈ മാസം മുതൽ സ്റ്റാർട്ടായി എന്തിനാ ഈ ദ്വാരക്കും ആ പൂർണ്ണർത്ഥത്തിലും അത് ഉൾക്കൊള്ളുവാനാണ് 6 4 6 24 അപ്പൊ 24 രണ്ടും 26000 rupees ഓരോ മാസം ഇപ്പുറം തരാന്നാണ് പറഞ്ഞത് പടച്ചറബ് അവരുടെ കച്ചവടത്തിൽ അഭിവൃദ്ധി കൊടുക്കട്ടെ ഹമുറാഹിമീനായ അല്ലാഹുവേ ആ സ്വതക്ക സർവനാശത്തിൽ നിന്നും അവർക്ക് കാവലാക്കണേ റബ്ബേ അല്ലാഹുവേ സിഹറിൽ നിന്നവരെ കാക്കണേ അല്ലാ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ റബ്ബേ പഠിച്ചോനെ ഖുർആന്റെ ഓരോ അക്ഷരങ്ങളെയും ഈ സെക്കൻഡ് മുതൽ അവരുടെയും കുടുംബത്തിന്റെയും തലക്ക് മീതെയുള്ള കാവലാക്കണേ റബ്ബേ അല്ലാഹുവേ കാവലാക്കി കൊടുക്കണേ അല്ലാ അവരുടെ പിതാവിന്റെ ഖബറിലേക്ക് അതിന്റെ ഫലം നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ അവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ റഹമുറാഹിമീനായ അല്ലാഹുവേ എല്ലാവിധ പ്രയാസങ്ങളും നീ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ അല്ലാഹുവേ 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 എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അവരെ നീ രക്ഷപ്പെടുത്തണേ റബ്ബേ പടച്ച റബ്ബേ ഞങ്ങൾക്കെതിരെയൊക്കെ പല ആളുകളും ഉണ്ടാക്കുന്ന അല്ലാഹുവേ അകാരണമായ നിയമപ്രശ്നങ്ങളിൽ നിന്ന് നീ ഞങ്ങളെയും അവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ കേസുകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ അല്ലാ അല്ലാ കുഞ്ഞു പൈതങ്ങൾ ഓതിപ്പഠിക്കുന്ന ഓരോ അക്ഷരത്തിൻ്റെയും അത് തൻ്റെ അക്കൗണ്ടിൽ രേഖപ്പെടുത്തണം എന്നല്ലേ 2nd class പഠിക്കണ കൊച്ചുകുട്ടി ഇങ്ങനെ ഓതാ അൽ പിന്നെ വേറൊരു സഹോദരൻ ഒരു കുട്ടി ഏറ്റെടുത്തു എന്ന് പറഞ്ഞില്ലേ ബഷീർ ഖാൻ 4 1 5 നാലാളെ മൂപ്പര ഏറ്റെടുത്തു ഒരാളെ കുഞ്ഞമതാജി ഏറ്റെടുത്തു 5 പേര് പറയാത്ത ഒരാളെ ഒരാളും കൂടി ഏറ്റെടുത്തിട്ടുണ്ട് 6 ആളായി ഇനി 2 ഉസ്താമാരാളില് 6 ആളും ഏറ്റെടുത്ത 2 ആളെ ഏറ്റെടുത്തില്ല ഓൾക്ക് തോന്നൂലേ നമ്മൾ ആർക്കും വേണ്ടാത്തായി പോയോ അല്ലേ ഉടവന്തേ ഇരിക്കാതെ നമ്മളെ വാണ്ടാതായി പോകുമെന്ന് തോന്നില്ലേ അവർ 2 ആളും കൂടി വരണം ആ വിഷയത്തിലേക്ക് ഏറ്റെടുക്കാൻ തയ്യാറുള്ള ആളുകൾ അവസാനം ഒരു സഹോദരൻ പറഞ്ഞു ഒരു കുട്ടി ഒരു ഉസ്താദിന്റെ ചെലവ് റബ്ബ് കബൂൽ ചെയ്യട്ടെ ഹമുറാഹിമീനായ അല്ലാ റബ്ബനാ നീ കബൂലാക്കണേ റബ്ബേ ബർക്കത്ത് ചെയ്യണേ അല്ലാ അല്ലാഹുവേ ആ സഹോദരന്റെ ഉദ്ദേശവും നീ നിറവേറ്റണേ അല്ലാ അല്ലേ 5 6 ആളല്ലേ അൽഹംദുലില്ലാ 26 6000 കൊടുത്തേച്ചിട്ട് ഈ 6000 ഇവിടെ തരണെന്ന് വിചാരിച്ച് കൊടുന്നതൊന്നുമല്ലോ എന്തോ ആവശ്യത്തിന് പോക്കറ്റിൽ വെച്ചതാ അത് ഏറ്റവും ഇഷ്ടപ്പെട്ട അള്ളാഹ്ക്ക് എടുത്തു കൊടുത്തിട്ട് ആ സഹോദരൻ ഈ സദസ്സിൽ നിന്ന് പോണത് റബ്ബേ മനസ്സിലുള്ള എല്ലാ വിഷമവും നീ തീർത്തു കൊടുക്കണേ അപ്പൊ പേര് പറയാത്തൊരു സഹോദരൻ പറഞ്ഞു 1 2 3 4 5 6 വേറെന്തോ ഇന്ന് കിട്ടിയ പൈസക്കാവുമായിരുന്നു അത് എടുത്തിട്ട് ഇവിടെ കൊടുക്കേണ്ടി വരുമെന്ന് കരുതി പോകുന്നൊന്നുമല്ല പക്ഷെ എടുത്തു ഈ മാസത്തെ ശമ്പളം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലാഹുവേ കബൂലാക്കണേ റബ്ബേ അല്ലാഹുവേ നീ ബർക്കത്ത് ചെയ്യണേ റബ്ബേ അല്ലാഹുവേ ആര് എന്തു ഉദ്ദേശം വെച്ചാണ് ഇത് ചെയ്യുന്നതെങ്കിലും അതവരുടെ കൺമുമ്പിൽ യാഥാർത്ഥ്യമാക്കി നീ കാണിച്ചു കൊടുക്കണേ റബ്ബേ നീ ആരാ ഒരു 2 ആളെയും കൂടി ആവശ്യമുണ്ട് ബഷീർ ഖാൻ നല്ല ഉഷാറിലാളത്ത് പോയോക്കി നമ്മളെ ഈ ഉസ്താദ് പറഞ്ഞ പെണ്ണുങ്ങളുണ്ടാവും കുറെ നേരം ഉസ്താദ് പറയാൻ തുടങ്ങിയിട്ട് അപ്പൊ ഇവിടുത്തെ ഉമ്മമാരെ കുറിച്ച് നല്ല ധാരണയാണ് ഇവിടുത്തെ ഉസ്താദ്മാർക്ക് പക്ഷെ ഒരൊറ്റ ആളും ഉണ്ടില്ലല്ലോ അല്ലേ ഉസ്താദ്മാരെ നല്ലോം അല്ലേ ഒരു നാട്ടില് പെണ്ണുങ്ങൾ ഉഷാറാണോ അല്ലേ തിരി ആർക്കാ മദ്രസ ഉസ്താദ്മാർക്ക് കാരണം വീട്ടിൽ നിന്ന് വരുന്ന ഭക്ഷണം കണ്ടാ മനസ്സിലാവും ഉഷാറാണോ അല്ലേ
ഏത് വീട്ടിലെ ഭക്ഷണം ഉഷാറ് എന്ന് ഉസ്താനോട് ചോദിച്ചാൽ പറഞ്ഞു തരും. പക്ഷെ ഇപ്പം ഞാൻ ചോദിക്കില്ല, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. ഇവിടുന്ന് ഒഴിഞ്ഞു പോയതിനു ശേഷം ചോദിച്ചാൽ മതി ഏത് വീട്ടിലെ ഭക്ഷണം ഉഷാറെന്ന് അവർ പറഞ്ഞു തരും. ചിലര് മനസ്സും ഹൃദയവും അറിഞ്ഞിട്ട് സ്നേഹം കലർത്തിയിട്ട ഭക്ഷണം ഉണ്ടാക്കുക. ചില ആൾക്കാരായിട്ട് ഉണ്ടാക്കും, അത് അങ്ങനെ ആ ഉണ്ടാവല. ചിലത് അങ്ങനെ തന്നെയാവും. അല്ലാഹു കബൂലാക്കട്ടെ. ആരാ രണ്ട് സഹോദരിമാരുണ്ടോ ഖദീജ ബിവിയെ പോലെ? ഖദീജ ബിവിയുടെ വീട് പിന്നീട് ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാക്കി മാറ്റി മക്കത്തുണ്ടായിരുന്ന വീട്. അമ്മാ നിങ്ങൾ ആരെങ്കിലും ഉണ്ടോ രണ്ടു പേർ നിങ്ങളുടെ കൂട്ടത്തിൽ 12 മാസം ഒരു ഉസ്താദിന്റെ ശമ്പളം ഏറ്റെടുക്കാൻ? വലിയ പ്രശ്നമൊന്നുമില്ല, ആകെ 10 ദിവസം അക്കോറ വാങ്ങണ പൈസയാണ് അല്ലേ? 8 ദിവസം 6500 രൂപ തന്നെ. ഇവിടുത്തെ അയക്കോറൊക്കെ എത്ര? ഇന്ന എത്ര അയക്കോറിന്റെ വില? എന്നാ അയക്കോറ വാങ്ങിയാളാരാ? അത് പിന്നെ ആരും പൊക്കല്ലാവൂലേ. ഇന്ന അയക്കോറന്റെ വില ചോദിച്ചാളാരാ? വാങ്ങിയിട്ടുണ്ടാവില്ലേ? വില ചോദിച്ചിട്ടുണ്ടാവും. ഇന്ന എത്ര വില? നിങ്ങൾ മിണ്ടാത്തേ. 400 ഇപ്പൊ വില കുറവായതുകൊണ്ടാണ്. 650-700 ഒക്കെ ഉണ്ട് സാധാരണ ഉണ്ടാവില്ല വിലയുടെ സമയത്ത്. അങ്ങനെയാണെങ്കിൽ 10 ദിവസം അയക്കുറ വാങ്ങണ പൈസ എന്നാ പോയി പറഞ്ഞു തരുന്നത്. 6500 റുപ്യ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ അതാണ്, അതേ നമ്മൾ സമ്മർ കൊടുക്കണം. ആരെങ്കിലും ഉണ്ടോ രണ്ടാളി കൂടി കിട്ടാൻ? ബഷീർക ഉമ്മമാരുടെ അടുത്ത് വളണ്ടിയേഴ്സ് ആരെങ്കിലും ഉണ്ടോ? ഇവിടെ തന്നെ ഉണ്ടാവും. താങ്കൾ പാപ്പ പറഞ്ഞതേ രണ്ടാം കുഞ്ഞ് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഒരു 24 ആളുകള് ഓരോ മാസം 6500 പറഞ്ഞാൽ ആ രണ്ടാളത് പൂർത്തിയാവും. എല്ലാവർക്കും കൂടി കൊടുക്കല്ലേ നല്ലേന്നാണ് തങ്ങൾ പാപ്പ ചോദിച്ചത്. അങ്ങനെ ആയാലും മതി. എന്നാ ഒരു രണ്ടു ഉസ്താദ് ബാക്കിയില്ല, അതിൽ ഒരു ഉസ്താദിന്റെ 12 മാസത്തെ ശമ്പളം 12 ആളുകൾ 6500 ഒരു മാസം കൊടുക്കാൻ തയ്യാറുള്ള ആള്, ഒറ്റ 6500 ഞാൻ പറഞ്ഞോളി. വളണ്ടിയേ സാർ എഴുതണോളേ, പേനയും കടലാസും എഴുത്തിട്ടൊന്നും എഴുതോ. ഒരു 6500 റുപ്യ ഒരു വർഷത്തെ ശമ്പളത്തിലേക്ക് ഒരു 6500. അങ്ങനെ 12 ആളുണ്ടായാൽ ഒരു സ്ഥാനം ചെലവും. ഒന്നാരാ? അമ്മദാജ പറഞ്ഞോളൂ. അമ്മദാജി അമ്മദാജല്ലേ? അമ്മദാജ നിങ്ങൾ ആജൊക്കെ ആയിരുന്നു കണ്ട ഒരു 23 വയസ്സ് തോന്നുന്നുള്ളല്ലോ, അത്ര തന്നെ ഉള്ളു. 50 ആയോ? അൽഹംദുലില്ലാ, ബോർഡ് വെക്കേണ്ടിയിരുന്നല്ല 50 ആയിന്ന് അറിയാൻ. അള്ളാഹു ആരോഗ്യം നിലനിർത്തി തരട്ടെ, ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ. അമ്മദായി സൂപ്പിക്കടെ, സൂപ്പിക്ക ഒരു മാസം ശമ്പളം അല്ലേ? അൽഹംദുലില്ലാ. ഇനി ആരാ? രണ്ടായി. ഒരു 10 ആള് കൂടി വേഗം പറഞ്ഞ 7-ാമത്തെ ഉസ്താദിന്റെ ശമ്പളം ഒരു 6500. കുഞ്ഞമ്മദാജി അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കുഞ്ഞമ്മദാജിന്റെ ചിരി കണ്ടിട്ട് എനിക്ക് തോന്നുന്ന ഒരു ഉസ്താദിനെ തന്നെ ഏറ്റെടുക്കാനുള്ള ഭൂതി ഉണ്ട്. ആരും പറയാത്തോണ്ടാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞമ്മദാജി എങ്ങനെ ഉഷാറാ അല്ലേ? എനിക്ക് മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ തോന്നിയതാണ്. ആ അപ്പോൾ സദർ ഉസ്താദ് മാഷാ അല്ലാന്ന് പറഞ്ഞാൽ അത് ഉണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഇല്ലെങ്കിലും അള്ളാഹു അങ്ങനെ ആക്കി തരും. ഔലക്ക അല്ലെ, അബ്ദുള്ളക്ക. അപ്പൊ 4 ആയി. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. കുഞ്ഞമ്മദാജി കഴിഞ്ഞ ഒരു സ്ഥാനം ഏറ്റെടുക്കാൻ പോതിന്റെ പറയട്ടെ. അപ്പോൾ നിങ്ങൾ ഒരു മാസത്തിന് ഒരു സ്ഥാനത്തേക്ക് മാറ്റും. അള്ളാഹുവിനെ കബൂൽ ചെയ്യണേ റബ്ബേ. ഇനി ആരാ? 4 ആയി. 5-ാമത്താളാരാ? നമ്മൾ 6-ാമത്തെ 7-ാമത്തെ ഉസ്താദിന്റെ ശമ്പളത്തിലേക്ക്. 5-ാമത്തെ ആൾ സഹോദരിമാരുടെ ഭാഗത്ത്. അവിടെ വളണ്ടിയേഴ്സ് ആരുമില്ലാന്ന് തോന്നല്ലോ. എൻ്റെ അമ്മമാർ കൊടുക്കുന്ന ആൾക്കാരാണല്ലോ ഈ നാട്ടിലുള്ളവരൊക്കെ. എഴുതാൻ ആടെ ആരുമില്ലാന്നാ എനിക്ക് തോന്നുന്നത്. ഉസ്താമാരൊക്കെ പറയണ്ടേ എഴുതാൻ ആളില്ലാന്ന് തോന്നുന്നത്. എന്താ പോലെ ആരും ഉണ്ടാത്ത? ഓ എഴുതാൻ ആളുണ്ടോ? ആളുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കി, അവിടുന്ന് ലിസ്റ്റ് ഉണ്ടെങ്കിൽ വേഗം കൊണ്ടുവരൂ. ബഷീർക ഒരു 8 ആളി കൂടി കിട്ടണം 7-ാമത്തെ ഉസ്താദിന്റെ കാര്യത്തിലേക്ക്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. 6500 രൂപയൊക്കെ കൊടുക്കാൻ പറ്റുന്ന 8 ആൾ ഉണ്ടോ ബഷീർക്ക്? അങ്ങളെ പെണ്ണുങ്ങളില്ലേ അവിടെ? ഓരോടെങ്കിലും ഒന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിക്ക്. ഒരു പൂതി ഈ ഉസ്താമാരൊക്കെ പറഞ്ഞു. ഒരു പെണ്ണെങ്കിലും പറയട്ടെ പറയട്ടെ പറയട്ടെ. ഒരാളെങ്കിലും ഒരു മാസത്തോ? ഒരു മാസത്തത് ഒരു സഹോദരൻ ഏറ്റെടുത്തിട്ടുണ്ട്, പേര് പറഞ്ഞിട്ടില്ല. 5-ാമത്തെ ആളായി. ഇനി 7 ആളുകൂടി ഉണ്ടായാൽ 7-ാമത്തെ ഉസ്താദ് പൂർത്തിയാവും. 6500 രൂപ കൈയും കൊടുക്കാൻ പറ്റുന്ന ഒരു ഹജ്ജും. അൽഹംദുലില്ലാ, പരിശുദ്ധ മക്കയും മദീനയും ഒക്കെ കണ്ടുവന്ന ഹജ്ജുമ്മയാണ്. ഹമുറാഹിമീനായ അല്ലാഹുവേ, ആ ഹജ്ജുമ്മ ചെയ്ത സദഖ നീ കബൂലാക്കണേ റബ്ബേ. മരണസമയം ഈമാൻ ലഭിക്കാനത് നീ കാരണമാക്കി കൊടുക്കണേ അല്ലാ. ഒരു ഹജ്ജുമ്മ. അപ്പോ 6 ആയി അല്ലേ? 6. ഇനി 6 ആളും കൂടി കിട്ടണം ഉണ്ടോ?
പേര് പറയാത്തൊരു സഹോദരി 6500 അല്ലാഹുവേ നീ കബൂലാക്കണേ റബ്ബേ. ഏഴാളായി, ഏഴാമത്തെ മാസ ശമ്പളമായി, ഏഴാമത്തെ ഉസ്താദിന്റെ ഏഴാമത്തെ മാസ ശമ്പളം. അത് വേറെയാണോ ഇപ്പൊ പറഞ്ഞതാണ്? ഇപ്പൊ പറഞ്ഞതാണോ? പേര് പറയാത്തൊരു സഹോദരി, പക്ഷെ നിങ്ങൾക്ക് അറിയില്ലേ പേര്? അല്ലെ പിന്നെ പണ്ട് വേല കഴിഞ്ഞ മര്യാവേ. ഒരു സഹോദരൻ, ഒരു സഹോദരി, ഒരു സഹോദരൻ, ഒരു സഹോദരി, അവസാനത്ത് യാതൊരു താലിയും പാലില്ല കൂട്ടി. ഇവിടെ പറയണ്ടെങ്കിൽ നിങ്ങൾ പറയണ്ടെന്ന് പറഞ്ഞത്, പക്ഷെ അവിടെ പറഞ്ഞു വെക്കണം പേരും നമ്പറൊക്കെ. ഒരു സഹോദരി 6500 മരിച്ചുപോയ മകന് വേണ്ടി ദുആ ചെയ്യാ. റഹ്മുറാഹിമീനായ അല്ലാ, ദുആ കൊരുങ്ങുന്ന ഈ സദസ് കണ്ട പൊരുമ്മയുടെ മനസ്സ് പിടച്ചു തറപ്പേ. ജീവിതത്തിൽ താൻ കാണേണ്ടി വന്ന സ്വന്തം മകന്റെ മയ്യിത്ത്, അല്ലാഹുവേ ആ പൊന്നമോന്റെ ഖബറിലേക്ക് ഉമ്മ ചെയ്ത സദഖയുടെ ഫലം നീ എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ നെടുവീർപ്പിട്ട് ഈ സദസ്സിൽ വെച്ച് പറയുന്ന ആമീൻ ആ മകന് ഗുണമുള്ള ആമീനാക്കി കൊടുക്കണേ അല്ലാ. ഏഴായി, ഇനി എട്ടാമത്തെ ആളാരാ? ഏഴാമത്തെ ഉസ്താദിന്റെ എട്ടാമത്തെ മാസ ശമ്പളം. പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു സഹോദരി, ഒരു മാസത്തെ ശമ്പളം അൽഹംദുലില്ലാ. അർഹമുറാഹിമീനായി റബ്ബേ നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ അല്ലാ. അവരുടെ ഉദ്ദേശം നീ നിറവേറ്റണേ റബ്ബേ. എട്ടാമത്തെ ശമ്പളമായി. സഈർ എന്ന സഹോദരൻ ഒൻപതാമത്തെ മാസത്തെ ശമ്പളം. ആരാ സഈർ? ഓൻ തന്നെ, ഏതിനോ തന്നെ, മഞ്ഞക്കുപ്പായം തന്നെ. ഓന് ജോലിയുണ്ടോ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒൻപതാമത്തെ മാസ ശമ്പളം മോൻ കൊടുക്കും. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. അല്ലാഹുവേ ആരോഗ്യം നിലനിർത്തി കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ നീ ദീർഘായുസ് നൽകണേ അല്ലാ. ഒൻപതാമത്തെ മാസ ശമ്പളം മോൻ കൊടുക്കും. ഇനി 10, 11, 12 മൂന്ന് മാസം ശമ്പളം കൂടി കിട്ടിയാൽ ഏഴാമത്തെ ഉസ്താദിന്റെ പൂർത്തിയാവും. സി പി റാസിഖ് എന്ന സഹോദരൻ അല്ലേ, ഒരു മാസത്തെ ശമ്പളം. ഒൻപതാമത്തെ മാസത്തെ ശമ്പളം അൽഹംദുലില്ലാ, അല്ല പത്താമത്തെ മാസത്തെ ശമ്പളം അൽഹംദുലില്ലാ. അല്ലാഹുവേ ആ സഹോദരന് മാരക രോഗങ്ങളിൽ നിന്നുള്ള കാവലാക്കി ആ സദഖയെ നീ മാറ്റി കൊടുക്കണേ റബ്ബേ. പത്തായി. അബ്ബാസ് എന്ന സഹോദരൻ കുട്ടിയുടെ കാലിന്റെ അസുഖം സുഖപ്പെടാൻ ഒരു മാസത്തെ ശമ്പളം. 11ാമത്തെ മാസം. ഒരു സ്വലാത്ത് ഇല്ലയോ നിങ്ങൾ എല്ലാവരും? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുറാഹിമീനായ റബ്ബേ ആ സഹോദരന്റെ മകന്റെ കാലിന്റെ രോഗം നീ സുഖപ്പെടുത്തണേ റബ്ബേ. പരിശുദ്ധ ഖുർആന്റെ പേരിൽ ചെയ്ത സദഖ അല്ലാഹുവെ ശിഫ ആക്കി മാറ്റി കൊടുക്കണേ റബ്ബേ. ഒരു മാസത്തെ 12ാമത്തെ മാസത്തെ ശമ്പളം. പേരറിയാത്തൊരു സഹോദരി, പേരറിയാത്തോ പേര് പറയാൻ ഇഷ്ടപ്പെടാത്തായിരിക്കും അല്ലെ? പേരറിയാത്ത രണ്ടർത്ഥത്തിൽ, ഏതിനാക്ക അറിയില്ലാന്നോ അല്ലെങ്കിൽ പറഞ്ഞാക്കന്നെ അറിയില്ലാന്നോ, അങ്ങനെ എന്തായാലും സാധ്യതയല്ലോ. പേര് പറയാത്ത ഒരു സഹോദരി, എന്റെ മകൻ സംസാരിച്ചിട്ടില്ല, അതിനു വേണ്ടി ദുആ ചെയ്യാൻ. ആ ഉമ്മയോട് ഞാൻ പറയാണ്, നിങ്ങൾ ചെറുതേൻ എടുക്കുക, സൂറത്തുൽ ഫാത്തിഹ ഓതുക, അതിന്റെ പുറമെ റബ്ബി ഷ്റഹ്ലി സദരി വയസ്സിർലി അംരി വഹലുൽ ഉഖദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി എന്ന ആയത്ത് 111 തവണ നിങ്ങൾ തന്നെ മന്ത്രിക്കുക. നിങ്ങൾ ഉമ്മയാണ്, നിങ്ങൾ മന്ത്രിച്ചാൽ മതി. നിങ്ങളെ ഹൃദയവേദന പോലെ മന്ത്രിക്കാൻ ലോകത്ത് വേറെ ആർക്കും കഴിയില്ല. എന്നിട്ട് നിങ്ങളതിൽ കൂതുക, എന്നിട്ട് ആ മോനങ്ങൾ കൊടുക്കുക. ഏറ്റവും അതിരാവിലെയും കൊടുക്കുക, ഏറ്റവും അവസാനം കൊടുക്കുക. എന്നിട്ട് റബ്ബിനോട് നല്ല ദ്വാരക്കും ചെയ്യുക. തേനിൽ ഷിഫയുണ്ട് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ഫാത്തിഹ ഷിഫയാണ് എന്ന് ഖുർആൻ ഷിഫയാണ് എന്ന് ഖുർആനിൽ തന്നെയുണ്ട്. ഫാത്തിഹൻ്റെ ഒരു പേരെന്നെ ഷിഫാകുന്ന അള്ളാഹു സുഖാക്കി തരട്ടെ. ഏഴാമത്തെ ഉസ്താദിൻ്റെ 12ാമത്തെ മാസ ശമ്പളം ഉമ്മയെ കൊടുക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതുവരെ നമ്മൾ ഉസ്താമാരെ ശമ്പളം പറഞ്ഞു. ഇനി വല്യുസ്താദിൻ്റെ ശമ്പളം വ്യത്യാസമുണ്ട്. അത് 8000 രൂപയെ. ആദ്യം തല കുത്തനെ പറയണ്ടേ ശരിക്ക് അല്ലേ? തല കുത്തനെ ശരിക്ക് പറയണ്ടേ? ആദ്യം 8000 പിരിച്ചിട്ട് പിന്നെ 6500. നമ്മൾ നേതാവിനാണ് മാറ്റിവെച്ച, മനസ്സിലായല്ലോ. അപ്പൊ 8000 രൂപേന്റെ 12 ആൾ കിട്ടണം. 6500 മരിച്ചുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരു മാസത്തെ ശമ്പളം. മോനു എന്താ കാക്കാന്റെ പേര്? നിങ്ങളെ പേരെന്താ? അമീദ് ക. ഇത് തന്ന ആളോട് പറയാം 6500 അല്ല 8000 ആണ്. ഒരു ഉസ്താദിന് 8000 ശമ്പളം ഉണ്ട്. ആ ഉസ്താദിന്റെ ശമ്പളം 5 വാങ്ങണം കേട്ടോ. നിങ്ങളെ അമ്മ ഉണ്ട് അവിടെ? നിങ്ങളെ അമ്മ ഉഷാറാണോ? സാമ്പത്തികം എങ്ങനെ? മോശം. അല്ലാഹു ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. സാമ്പത്തികമൊക്കെ മോശമാണ്, സാരല്ല. നിങ്ങൾ പരിചയമുള്ള ആളുകളോട് പറയും 8000 രൂപ്യ ഒരു ഉസ്താദിന് അങ്ങനെ ഒരു ശമ്പളം ഉണ്ട്. ആ ശമ്പളമാണ് ആരാടോ എന്നും നിങ്ങൾ ചോദിക്കരുത്. ആരെ ശമ്പളം ചോദിക്കരുത്.
അതഞ്ഞു പറയണേ. ഒരെട്ടായിരം, അത് എട്ടായിരം ആണെന്ന് ഉമ്മയോട് ഈ തന്ന ആളോട് പറയണത്. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇനി അടുത്ത ആളാരാ? ഒരെട്ടായിരം ഇല്ലേ? എന്നാ പറ, ഒരു പത്താളി കൂടി. ഇവിടെ ഞാൻ ആരും കൊടുക്കാൻ പറ്റുന്നല്ലോ ഇല്ലേ? ബഷീർ ഖാൻ, നിങ്ങൾ അതിലും ഇതിലും തിരിഞ്ഞളിക്കാണല്ലോ. ഓൽ എന്നോട് പറഞ്ഞ് വയലിന് വന്ന് വന്നപ്പോൾ സമയത്ത് പറഞ്ഞു, സാറേ അത് ഉണ്ടാക്കി തന്നെ കേട്ടോ, കഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് പറയാൻ സാ. അങ്ങനെയാണ് ബഷീർ കണ്ടിട്ട് നോക്കുമ്പോൾ അതിലും ഇതിലൊക്കെ പോവാ. ആളെ പറഞ്ഞേരി, ഒരു പത്താളും കൂടി വേണം. ഒരു എട്ടായിരം റുപ്യ ഒരു മാസത്തെ ശമ്പളം. അൽഹംദുലില്ലാ, അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരെട്ടായിരം ഒറ്റ തവണ. അൽഹംദുലില്ലാ, നിങ്ങൾ തക്ബീറിലാണ്. ആഫിയത്ത് കൊടുക്കട്ടെ, അല്ലാഹുവേ ആരോഗ്യം നൽകണേ റബ്ബേ. പഠിച്ചോനെ ഖുർആൻ ഏകദേശം 35,000-40,000 38,000 അങ്ങനെയൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ ശമ്പളം ഏറ്റെടുത്തോണ്ട് ഒരു കൊല്ലം അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അതിൽ തന്നെ വെക്കും. അതിൽ തന്നെ വെക്കൂലേ? അതിൽ തന്നെ വെക്കും. അപ്പൊ ഒരു 3-5 ലക്ഷം റുപ്യ അതിൽ ഇൻഷാല്ലാഹ് നമ്മൾ ഒരു കൊല്ലം കൊണ്ട് അതിൽ ബാലൻസ് ആയിരിക്കും. അതിന്റെ പുറമെ നിങ്ങൾ എല്ലാരും കൂടെ ചേർന്ന് ഒരു കൊല്ലം കൊണ്ട് ഒരു നിശ്ചിത കാലാവധി വെക്കുക, അതിന്റെ ഉള്ളിൽ ബാക്കിയുള്ള 50 ലക്ഷം കൂടി പൂർത്തിയാക്കണം. എന്നിട്ട് ഇൻഷാല്ലാഹ് നിങ്ങളതൊരു ഒരു നല്ല വരുമാനത്തിൽ അടുത്ത കൊല്ലം നിക്ഷേപിച്ചാൽ ഈ ഒരു കൊല്ലത്തോട് കൂടി നിങ്ങൾ കൈയൊക്കെ വെച്ചിട്ട് പിന്നെ ചതുർസാത്ത് ആടിമലെ കൈയൊക്കെ വെച്ചിട്ട് ആന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇങ്ങനെ മോശം. ജോലിക്ക് പോയ ശമ്പളം എത്രയെന്ന് വെച്ചാൽ ശമ്പള സ്ഥാതെ 3,000 അന്നത്തെ കാലത്ത്. അതിന് കിമ്പളം എത്ര ഇരട്ടിയാറിയ നിങ്ങള്? കിമ്പളം അങ്ങനെയെന്നൊക്കെ പറയാ, എന്ത് കിമ്പളം? കിമ്പളം കണ്ടിട്ട് ആരും ശമ്പളം പറയരുത്. ശമ്പളം ശമ്പളത്തിന്റെ വയ്ക്കന്നെ പറയും. ഉസ്താദ്മാർക്ക് നല്ല ആദരവും ബഹുമാനവും സ്നേഹമൊക്കെ കൊടുക്കുന്ന നാടാണ് എന്ന് എനിക്കറിയാം. കാരണം ഞങ്ങളുടെ നാടാണ് ഈ അടുത്താണല്ലോ ഇരിങ്ങണ്ണൂര്. ഇരിങ്ങണ്ണൂരിലെ കുറേ ആളുകളെ എനിക്കറിയാം. ഈ സദസ്സിലുള്ള പല ആളുകളും എനിക്ക് നേരത്തെ പരിചയമുള്ളവരാണ്. ഈ നാടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത, കേവലം 1-2 തവണ വയതുവരാൻ വന്ന ബന്ധം എന്നല്ലാതെ ഒരു ബന്ധമില്ലാത്ത എന്നോട് കാണിക്കുന്ന സ്നേഹവും ബഹുമാനവും ആദരവും ഒക്കെ എനിക്കറിയാം. അപ്പൊ തീർച്ചയായും ഞാൻ അതിൽ നിന്നാണ് അളക്കാ, ഉസ്താദന്മാരോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹം എത്ര ആഴത്തിലുള്ളതാകും എന്ന്. അള്ളാഹു അതൊക്കെ രണ്ട് ലോകത്തു നിന്നും ഉപകാരപ്പെടുന്നതാക്കി മാറ്റിത്തരട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് അടുത്ത റബീഉൽ സഫർ വരെയുള്ള ശമ്പളമാണ് നമ്മൾ ഈ പറഞ്ഞത്. അടുത്ത ഒരു കൊല്ലത്തിനടുക്ക് കമലേദനയും രണ്ടും ഒന്നിച്ചാണ് യാത്ര ചെയ്തിട്ട്. ഇതൊന്നിപ്പോ ഡേറ്റ് വാങ്ങാൻ പറ്റുന്നവരോട് പറഞ്ഞാൽ മനസ്സിലാവൂല. മക്കളെ എനിക്കൊണ്ട് ചെറിയൊരു കുട്ടി, 4-5 വയസ്സായ കുട്ടി, ഇപ്പണ്ട് ഒരു 7 മാസായ മോനെ, അവന്റെ ചിരിയൊക്കെ കാണാനൊരു വാപ്പാന്നുള്ളക്ക് എനിക്കും ഒരു പൂതിൻ്റെ പോലെ ചെല്ല രാത്രിയാണ്. ഇനിയിപ്പോ വയൽ കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ 2 മണിയാണ്. 2 മണിയാവും, സുബഹി നിസ്കരിച്ച് അപ്പം വേറെ എന്തേ പരിപാടി ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ നിന്ന് പിന്നെയാവും. ഇന്നൊരാളിങ്ങനെ പറയുമ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാളിങ്ങനെ മക്കളെ കണി കാണണം എന്നൊക്കെ പറയുമ്പോൾ ഞാനിങ്ങനെ അസൂയോട് കേട്ടുന്നു എന്നല്ലത്, എന്ത് ചെയ്യാൻ? നിങ്ങൾ ദുആ ചെയ്യണം എന്ന് പ്രത്യേക ഓർമ്മപ്പെടുത്തല്ലോ. നമ്മുടെ അസുഖങ്ങൾക്ക് സുഖപ്പെടുത്തി തരട്ടെ. തങ്ങൾ പാപ്പ, ഞാൻ ശരിക്കും വന്ന പാടെന്നെ പറഞ്ഞ് എൻ്റെ ഇസ്മായിൽക്കും കുടുംബമൊക്കെ നമ്മളെ കൂടെ ഉമ്ര അജ്ജനുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല ബന്ധമാണ്. നല്ല ബന്ധമുള്ളവരോട് പറയാലോ ഞാൻ പറഞ്ഞ് നിങ്ങളിപ്പോൾ എനിക്ക് തരേണ്ടി ഒരു ബെഡും തൽക്കാണ് എനിക്ക് കുറച്ചൊക്കെ അടക്കണം. അപ്പോൾ തങ്ങൾ ബാബാക്ക് മനസ്സിലായി കടന്നാൽ ചിലപ്പോൾ നീക്കല്ലാവില്ല. അപ്പോൾ തങ്ങൾ എന്നോട് ചോദിച്ചു തലവേദന മാറിയാൽ പോരേന്ന് വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ മതിയെന്നാണ്. തങ്ങളൊന്ന് മന്ത്രിച്ചു. ആ ചോദ്യം ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം എന്നെ കുറച്ച് കുറഞ്ഞു. മന്ത്രിച്ചപ്പോൾ എന്നെ പൂർണ്ണമായും സുഖമായി. അങ്ങനെ സംസാരിക്കാനും കഴിഞ്ഞത്. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ആരോഗ്യമൊക്കെ നിലനിർത്തി തരട്ടെ. അപ്പോൾ നല്ല ഉറങ്ങണം. ഉറങ്ങണം എന്ന് വയലു പറയുന്ന ആളാണ് ഞാൻ. പക്ഷെ ഞാൻ തന്നെ ഉറങ്ങാൻ ഞാൻ പിന്നെ ഇതാ വയലിന് അർത്ഥം. രാത്രി ഉറങ്ങാനും പകലും ഉപജീവനത്തുന്ന രാത്രി നേരത്തെ വേം പോയി ഉറങ്ങണം. അപ്പൊ അല്ലാഹു നമ്മുടെ ആരോഗ്യമൊക്കെ നിലനിർത്തി തരട്ടെ. ഒരു 3 സ്വലാത്ത്, 7 സ്വലാത്തല്ലി അവസാന ഒരു 3 സ്വലാത്തും ചൊല്ലി അതിനടുക്ക ചെറിയൊരു ദുആ. ഞാൻ വലിയ ദുആയൊന്നും ദുആക്കില്ല. ഈ കമ്മിറ്റി ഭാരവാഹികൾ ഓർമ്മപ്പെടുന്നത് മാണിയുടെ സ്ഥാനം ഇവിടെ വരും. ഞാൻ വരുന്ന അന്ന് ഇൻഷാല്ലാ വരും. ആ വരുന്ന അന്ന് നിങ്ങൾ മാണിയുടെ സ്ഥാനം ഓർമ്മപ്പെടുത്തണം. ഈ ശമ്പളം ഇവിടെയുള്ള മുഴുവൻ ആളും ഇവിടെയുള്ള ആളുകളൊക്കെ കൂടി ശമ്പളം ഏറ്റെടുത്തിട്ടുണ്ട്. ഓൾക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കണം, ദുആ ചെയ്യണം എന്ന് പ്രത്യേകം ഉസ്താദിനെ ദുആ ചെയ്യാൻ നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. ആ കാര്യം ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചു. കാരണം അന്നത് ചോദിക്കാത്തതുകൊണ്ട് ചിലപ്പോൾ ദുആയിൽ ആ കാര്യം പെടാതെ പോകും. അപ്പോൾ അത് അവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം നിങ്ങൾ ഓർമ്മപ്പെടുത്തണം. കമ്മിറ്റി ഭാരവാഹികളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഉസ്താദ് വരുന്ന അന്ന് നല്ലോ ദുആർക്കോൽക്ക് വേണ്ടി ഞാനും ദുആർക്കും. ഞാൻ നിങ്ങളെ മുമ്പൊന്ന് കുറേ ദുആരക്കണേന് അർത്ഥമൊന്നുമില്ല. ഇൻഷാല്ലാ നാളെ ഞാൻ ചെയ്യുന്ന അല്ലെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ഇനി ചെയ്യുന്ന ദുആയിൽ നിങ്ങളറിയാത്ത ദുആയിൽ ഞാൻ ആ കാര്യം ഉൾപ്പെടുത്തും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖബൂൽ ചെയ്യട്ടെ. എല്ലാ ഉദ്ദേശങ്ങളും അല്ലാഹു നിറവേറ്റി തരട്ടെ.
ഏഴ് സ്വലാത്തിൽ ചെറിയൊരു ദുആ, എന്നിട്ട് നമ്മൾ വേഗം പിരിഞ്ഞു പോകും. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 اللهم صل على محمد يا ربي صل عليه وسلم അതേപോലെ ഓൺലൈൻ നമ്മുടെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ പ്രവാസികളുടെ പ്രതി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവരുടെ ഒക്കെ ഉദ്ദേശങ്ങൾ നിറവേറ്റി കൊടുക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലോ ഖൽ പറഞ്ഞിട്ട് ആമീൻ പറഞ്ഞോളൂ. ചെറിയൊരു ദുആ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദ യുവാഫി നിഅമഹു യുകാഫി മസീദ. اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد رحم الراحمين يا اللهவே ഞങ്ങളെ സ്തുതിക്കുന്നു. അല്ലാ ഞങ്ങളുടെ സ്തുതികൾ നീ സ്വീകരിക്കണേ. അല്ലാ ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങളുടെ മേൽ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ നീ ഖബൂൽ ചെയ്യണേ. അല്ലാ അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ ദിക്റുകൾ നീ സ്വീകരിക്കണേ. അല്ലാ ഈ സദസ്സ് ദുആക്ക് ഉത്തരമുള്ള സദസ്സാക്കണേ റബ്ബേ. അല്ലാഹുവേ ഈ സദസ്സിലിരിക്കുന്ന എല്ലാവരുടെ ദോഷവും നീ പൊറുത്തു തരണേ. അല്ലാ അറിഞ്ഞു ചെയ്തത് പൊറുക്കണേ. അല്ലാ അറിയാതെ ചെയ്തതും പൊറുക്കണേ. അല്ലാ രഹസ്യമായി ചെയ്തത് പൊറുക്കണേ. അല്ലാ പരസ്യമായി ചെയ്തതും നീ പൊറുക്കണേ. അല്ലാ അല്ലാഹുവേ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ ദുആക്ക് ഉത്തരത്തിന് തടസ്സമാക്കല്ല റബ്ബേ. അർഹമുറാഹിമീനായ അല്ലാ ഞങ്ങൾ ചെയ്തു പോയ ദോഷങ്ങൾ അല്ലാഹുവേ ഞങ്ങളുടെ ദുആയുടെ ഉത്തരം തടഞ്ഞു വെക്കുന്നതിന് കാരണമാക്കല്ല റബ്ബേ. അല്ലാഹുവേ ഞങ്ങളോട് നീ മാപ്പ് ചെയ്യണേ. അല്ലാ റബ്ബന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണേ. അല്ലാ ഈ സദസ്സിലാരുടെ എല്ലാം വാപ്പയും ഉമ്മയും മരിച്ചു പോയിട്ടുണ്ടോ അവരുടെ ഖബറിടം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ഭർത്താക്കന്മാർ മരിച്ചുപോയ ഉമ്മമാരുണ്ട് റബ്ബേ, അവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ. അല്ലാ ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കളോടൊപ്പം അല്ലാഹുവേ ഞങ്ങളുടെ സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരോടൊപ്പം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതങ്ങളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ചു കൂട്ടണേ. അല്ലാ അല്ലാഹുവേ ഉസ്താദുമാരുടെ ശമ്പളം ഏറ്റെടുക്കാൻ ഒരു വർഷത്തേക്ക് ആരൊക്കെയാ ധന്യധരെന്ന് ചോദിച്ചപ്പോ നാല് ഉസ്താദുമാരുടെ ശമ്പളം ഒരു വർഷത്തേക്ക് ഏറ്റെടുത്ത സഹോദരൻ ഈ സദസ്യരുണ്ട്. റബ്ബന ഒരു ഉസ്താദുമാരുടേത് ഏറ്റെടുത്ത അല്ലാഹുവേ മറ്റു രണ്ടു പേര് ഈ സദസ്യരുണ്ട്. രണ്ടുസ്താദുമാരുടേത് ഒരുപാട് ആളുകൾ ചേർന്ന അല്ലാഹുവേ ഏറ്റെടുത്തത്. അല്ലാ എല്ലാം നീ കബൂൽ ചെയ്യണേ റബ്ബേ. അടുത്ത ഒരു വർഷം അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കപ്പെടുന്നത് എന്റെ അക്കൗണ്ടിലാകണം എന്ന് കരുതിയ റബ്ബേ തന്റെ ശമ്പളക്കാരുടെ കൂട്ടത്തിലേക്ക് ഒന്നാമനായി ഒരു ഉസ്താദിനെ സെലക്ട് ചെയ്തത്. അല്ലാഹുവേ അവരുടെ വരുമാന മാർഗം എന്താണോ അതിൽ നീ ബർക്കത്ത് ചെയ്തു കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ അത് ഏറ്റെടുക്കുമ്പോ ഓരോരുത്തരും അവരുടെ മനസ്സിൽ വെച്ച ആഗ്രഹങ്ങൾ എന്താണോ എല്ലാം നീ നിറവേറ്റി കൊടുക്കണേ. അല്ലാഹുവേ അതിൽ കേസിൽ കുടുങ്ങിക്കിടക്കുന്ന ഒരു സഹോദരൻ ഉണ്ടവർ അതിൽ നീ സലാമത്താക്കണേ റബ്ബേ. അല്ലാഹുവേ കേസിൽ നിന്നവരെ നീ രക്ഷപ്പെടുത്തണേ. അല്ലാ കേസിൽ നിന്നവരെ നീ രക്ഷപ്പെടുത്തണേ. അല്ലാ ഇബ്രാഹിമീനായ റബ്ബേ പരിശുദ്ധ ഖുർആനെ നീ അവർക്ക് നിയമ പരിരക്ഷയാക്കി കൊടുക്കണേ റബ്ബേ. ഒരു സഹോദരൻ തന്റെ മകന്റെ കാലിന് രോഗമുണ്ട് സുഖപ്പെടാൻ നിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ, നീ സുഖപ്പെടുത്തണേ. അല്ലാ അല്ലാഹുവേ ആ സ്വതൊക്കെ കൊണ്ട് നീ സുഖപ്പെടുത്തി കൊടുക്കണേ. അല്ലാഹുറാഹിമീനായ റബ്ബേ മരിച്ചുപോയ മകന് വേണ്ടി ഹദിയ ചെയ്ത ഉമ്മയുണ്ട് നീ കബൂലാക്കണേ റബ്ബേ. ആ മകന്റെ ഖബറിടം നീ സെക്കൻഡ് മുതൽ പ്രകാശമാനമാക്കണേ. അല്ലാ പ്രകാശിതമാക്കി കൊടുക്കണേ റബ്ബേ. അമുറാഹിമീനായ അല്ലാ ചെയ്യാൻ ഇവിടെ കൊണ്ടുവന്ന് ഏൽപ്പിച്ച ലിസ്റ്റുണ്ട്. ആ ലിസ്റ്റിലധികവും മക്കളില്ലാത്തവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ. 8 വർഷമായി വിവാഹം കഴിഞ്ഞ് മക്കളില്ല, 15 വർഷമായി കല്യാണം കഴിഞ്ഞ് മക്കളില്ല, സ്വാലിഹായ മക്കളുണ്ടാവാൻ അങ്ങനെയൊക്കെ എഴുതി അറിയിച്ചിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ മക്കളെ കൊടുക്കണേ റബ്ബേ. അല്ലാഹുവേ മക്കളില്ലാത്തതിന്റെ വേദന കടിച്ചിറക്കി കഴിയുന്നവരാരൊക്കെ ഈ സദസ്യരുണ്ടോ എന്റെ പ്രിയപ്പെട്ട സ്നേഹിതനായ ഉമർ ഹാജി മുതൽ
അല്ലാഹ് ആരൊക്കെ ഈ സദസ്യരുണ്ടോ റബ്ബേ അവർക്ക് നീ സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ് മക്കളെ കൊടുക്കണേ അല്ലാഹ് അവരുടെ ആഗ്രഹം നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ ായ റബ്ബേ ജോലിയില്ലാത്തവർ ദുആ ചെയ്യാൻ അൽപ്പിച്ചിട്ടുണ്ട് അവർക്ക് അനുയോജ്യമായി ജോലി നൽകണേ അല്ലാ അല്ലാഹുവേ ഈ സദസ്സിനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാസികളുണ്ട് റബ്ബേ അല്ലാ ഓൺലൈൻ വഴി ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്നവർ അല്ലാ അവർക്കും ഈ സദസ്സോടൊപ്പമുള്ള പ്രതിഫലം അവർക്കും നീ നൽകണേ റബ്ബേ പ്രവാസികളായ ഞങ്ങളുടെ സഹോദരങ്ങളേറെ പ്രയാസത്തിലാ റബ്ബേ കഴിഞ്ഞ ആഴ്ച ഖത്തറിലുണ്ടായിരുന്നു ഓരോരുത്തരും പലവിധ പ്രയാസങ്ങളിലാണ് അല്ലാ ലോകരക്ഷിതാവായ അല്ലാ അവരുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ ഗൾഫ് രാജ്യങ്ങൾക്കിടയിലുണ്ടായ ഭിന്നത നീ ഇല്ലാതെയാക്കണേ അല്ലാ സൗദി അറേബ്യയിലുള്ള നമ്മളുടെ സഹോദരങ്ങളെ പ്രയാസത്തിലാണ് റബ്ബേ അവർക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ അല്ലാഹുവേ ഞങ്ങൾ ചെയ്ത തെറ്റു കാരണം ഞങ്ങൾ നീ അല്ലാഹുവേ നിന്റെ അദാബ് കൊണ്ട് നശിപ്പിച്ചു കളയല്ല റബ്ബേ അല്ലാഹുവേ ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവം നൽകണേ അല്ലാ ഞങ്ങളെ മക്കളെ സ്വാലിഹിങ്ങളാക്കണേ അല്ലാ രണ്ട് ലോകത്തും ഞങ്ങൾക്ക് ഗുണം ചെയ്യുന്ന മക്കളാക്കണേ അല്ലാ അല്ലാഹുവേ തെറി വിളിക്കുന്ന മക്കളാക്കല്ല റബ്ബേ കൊത്തുവാക്ക് പറഞ്ഞ് ഞങ്ങളെ വേദനിപ്പിക്കുന്ന മക്കളാക്കല്ല അല്ലാഹുറാഹിമീനായ മലിക്കുൽ ജബ്ബാറായ റബ്ബേ ഞങ്ങളുടെ പരിസര പ്രദേശത്ത് ഇരിങ്കണ്ണൂരിൽ അല്ലാഹുവേ വലിയ വിദ്യാഭ്യാസ കെട്ടിത സംവിധാനം ഉയർന്നു വരുന്നുണ്ടത് നീ വിജയിപ്പിക്കണേ റബ്ബേ അതിന് വേണ്ടി പ്രവർത്തിക്കുന്നവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ ആ വിഷയത്തിലേക്ക് സംഭാവന ചെയ്തവരിൽ നിന്നും നീ കബൂൽ ചെയ്യണേ അല്ലാ അല്ലാഹുവേ ഞങ്ങളൊക്കെ പല സ്ഥാപനങ്ങളുടെയും ഭാഗങ്ങളാണ് അതൊക്കെ നീ വിജയിപ്പിക്കണേ റബ്ബേ അല്ലാഹുവേ ഞങ്ങളുടെ സ്ഥാപനങ്ങളുടെ ആവശ്യമായി പല സ്ഥലങ്ങളിലും ഞങ്ങൾ ചെല്ലുമ്പോൾ അല്ലാ അകമടിഞ്ഞ് ഞങ്ങളെ സഹായിച്ചവർ സഹായിക്കുന്നവർ ഞങ്ങളെ കൂടെ പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും നീ ആഫിയത്ത് നൽകണേ അല്ലാ അല്ലാ ദീർഘായുസ് നൽകണേ അല്ലാ റബ്ബനാ അവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ റബ്ബേ ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم واتب علينا إنك أنت التواب الرحيم എല്ലാവരും എഴുന്നേറ്റുന്ന ഒരു ഏഴ് വട്ടം അല്ലാ എന്ന് പറയണം ഞാൻ ദ്വാരനേ ലൊക്കങ്ങൾ എല്ലാ കാര്യവും പെട്ടിട്ടുണ്ടാവൂല ഏതെങ്കിലും കാര്യങ്ങളൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലുള്ള ആ കാര്യം മനസ്സിൽ വെച്ചിട്ട് അല്ലാ എന്ന് ഏഴ് തവണ പറയണം അതോടുകൂടെ നമ്മൾ ദുആ അവസാനിക്കുകയാണ് അതിൻ്റെ മുമ്പൊരു കാര്യം നിങ്ങൾ ഓർമ്മപ്പെടുത്താനുള്ളത് ഈ വരുന്ന 30-ാം തീയതി വെള്ളിയാഴ്ച നവംബർ 30-ാം തീയതി വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം എൻ്റെ നാട്ടിൽ എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് നിന്ന് 15 കിലോമീറ്റർ ദൂരമാണ് ആക്കോട് എന്നാ പറയാം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളെ ഇരിങ്കണ്ണൂരിലെ ഒലാജോ നമ്മളെ സുബൈർ മോനോ അല്ലെങ്കിൽ നമ്മളെ ഈ ഫിറദോസ് ഇസ്മായിൽ ഖാൻ ഇവരോടൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്കറിയോ എൻ്റെ നാട് നിങ്ങൾക്കറിയാം അമീദ് മോൻ എനിക്കറിയാം അറിയാം ഓരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞുതരും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് 15 കിലോമീറ്റർ ദൂരമുണ്ട് ഈ വരുന്ന 30-ാം തീയതി നാല് മക്കൾ നിന്ന് തിരിച്ചറിയാൻ വേണ്ടി മാത്രം പറയാണ് യത്തീമായ മക്കളുടെ വിവാഹം നടക്കുന്നുണ്ട് 78 യത്തീമക്കളുണ്ട് നമ്മളുടെ സ്ഥാപനത്തിൽ ഹിഫുദുണ്ട് ശരീഅത്ത് കോളേജ് ഉണ്ട് ദാഴിയ പെൺകുട്ടികളുടെ കോളേജ് ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് അതിൽ യത്തീമായ മക്കൾ അതാ സ്ഥാപനം തന്നെ അവരെ എല്ലാ അർത്ഥത്തിലും വളർത്തുക ചെയ്യുക പഠനം ഭക്ഷണം യാത്ര ചികിത്സ പെൺകുട്ടികളാണെങ്കിൽ പഠിപ്പിച്ചിട്ട് കല്യാണം ചെയ്തു നാല് മക്കളുടെ വിവാഹം ഈ വരുന്ന 30-ാം തീയതി മഗ്‌രിബിന് ശേഷം നടക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ് നിങ്ങൾ കരുതരുത് ഇതൊരു ഫോർമാലിറ്റിക്ക് മുമ്പ് പറയാവുന്നു നിങ്ങൾ വരാനാണ് ക്ഷണിക്കണം എല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു അപ്പം നിങ്ങൾക്ക് തോന്നും നിങ്ങളവിടെ വന്നിട്ട് കുറേ പൈസ കിട്ടാനാ പോയാൽ നിങ്ങളെ വിളിക്കണേ നിങ്ങളെ വിളിക്കണം അങ്ങനല്ല നിങ്ങൾ വിചാരിക്കൂല ഞാൻ അങ്ങനെ ഊഹിക്കുകയാണ് നിങ്ങളെല്ലാവരും ആ നിക്കാഹിൽ പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച് പോരാൻ വേണ്ടി ക്ഷണിക്കുകയാണ് യത്തീമായ മക്കളുടെ വാപ്പമാർ നമ്മളൊക്കെയാണെന്ന് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് അപ്പം നമ്മളെ മക്കളുടെ കല്യാണത്തിൽ നിക്കാഹിൽ നമ്മളെങ്ങനെ പങ്കെടുക്കുക അതിനേക്കാളും സന്തോഷത്തിൽ നിങ്ങളൊക്കെ അതിൽ വന്ന് പങ്കെടുത്ത് ഭക്ഷണം കഴിച്ച് പോരാ നിങ്ങളൊക്കെ ഞാൻ ക്ഷണിക്കുകയാണ് മനസ്സിലായല്ലോ നമ്മുടെ സ്ഥാപനത്തിൻ്റെ സഹായത്തിനും അതിനൊരു തണലായി നിങ്ങൾ ഉണ്ടാകണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു ഇപ്പോഴല്ല അതിന് ഇൻഷാല്ലാ നമ്മൾ സ്ഥാപനത്തിൻ്റെ ഈ സ്ഥാപനത്തിന് നമ്മൾ കുടുംബങ്ങളെ ചേർക്കേണ്ട അംഗങ്ങളായി അംഗങ്ങളായി കുടുംബങ്ങളെ ചേർക്കാൻ ഈ സ്ഥാപനത്തിൻ്റെ കുടുംബത്തിലൊരു അംഗമായി ചേർന്നാൽ എന്താണ് സാറേ 10 സെൻറ്റ് എഴുതി കൊടുക്കേണ്ടി വരും ഒന്നുമില്ല ഒരു ബോക്സ് തരും നിങ്ങൾക്ക്
ആ ബോക്സ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ, നിങ്ങളെല്ലാ ദിവസവും രാവിലെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഒരു 10 രൂപയോ 5 രൂപയോ ഇങ്ങനെ ഇട്ടാൽ അതിങ്ങനെ നിറയും. 6 മാസത്തിൽ ഒരിക്കൽ ആ ബോക്സ് എടുക്കും. റബീഉൽ അവ്വലും അതേപോലെ റമദാനും കമ്മീഷൻ വ്യവസ്ഥയിൽ ഈ സ്ഥാപനത്തിന് പിരിക്കണം ആരുമില്ല, നമ്മുടെ പ്രവർത്തകർ തന്നെ വന്നെടുക്കുക ചെയ്യും ഓരോ ഭാഗത്തുള്ള. അപ്പൊ ഇൻഷാല്ല ഈ മഹലിൽ ആ ബോക്സ് താല്പര്യമുള്ള ആളുകൾ, ആരെയും നമ്മൾ നിർബന്ധിപ്പിക്കാറില്ല, താല്പര്യമുള്ള ആളുകൾ ഇൻഷാല്ല തങ്ങൾപാപ്പന്റെ സമ്മതത്തോടുകൂടെ അല്ലേ, താല്പര്യമുള്ള ആളുകൾ മാത്രം, ആരും വീട്ടിൽ നിങ്ങൾ കൊണ്ടുവച്ചോളി എന്നൊന്നും പറയില്ല. ഇതിൽ നിങ്ങൾ ചേർന്നാലൊരു ഗുണം എന്താ വെച്ചാൽ എന്നും യത്തീമിനെ സഹായിക്കുന്ന കൂട്ടത്തിൽ പെടാൻ കഴിയും നിങ്ങൾ. അതിൽ നിങ്ങൾ 1 റുപ്യയിലിട്ടാൽ 40 പൈസ യത്തീമിന് പോകും, 60 പൈസ ഹിഫ്ദ് ശരീഅത്ത് കോളേജ് ദായിയ മറ്റു സംവിധാനങ്ങളിലേക്ക് പോകും. 100 റുപ്യട്ട യത്തീമിനെ സഹായിച്ച കൂലി, ഇഫ്ദിനെ സഹായിച്ച കൂലി, ഇൽമിനെ സഹായിച്ച കൂലി, പള്ളിയെ സഹായിച്ച കൂലി ഒക്കെ കിട്ടും. ഒരു ബോക്സ് കൊണ്ടുപോയിട്ട് രാവിലെ പല ആൾക്കാരും രാത്രി ആ സ്വതക്ക ചെയ്യുക. കച്ചവടക്കാരൊക്കെ കച്ചവടം എങ്ങനെ നടന്ന അതിന് അനുസരിച്ച് നോക്കിയിട്ടുണ്ട്. എന്നാ റസൂലുള്ള പറഞ്ഞ രാവിലെ ഇടണം, ബാക്കി റൂബി സ്വതക്ക, അതിരാവിലെ നിങ്ങളെ സ്വതക്ക ചെയ്യണം. കാരണം രാവിലെ സ്വതക്ക ചെയ്താൽ ബലാ ഇനി സ്വതക്കയെ മറികടക്കാൻ കഴിയില്ല. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഇൻഷാ അല്ലാ. ഇവിടെ ആരെ നമ്മളതിന് പറ്റണേ കുഞ്ഞമദാജി ബഷീർക്കനെ, ബഷീർക്ക ഇസ്മായിൽ ക, ഫിർദോസ് ഇസ്മായിൽ ക അല്ലേ, പറ്റൂലേ, പിന്നെ അമീദ് മോന്. നമ്മൾ 3 ആളെ നമ്മൾ ഏൽപ്പിച്ചു. നിങ്ങൾ ഇവരോട് പറഞ്ഞാൽ ഓല് നിങ്ങൾക്ക് ബോക്സ് എത്തിച്ചു തരും. ബോക്സ് എത്തിച്ചു തരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേര്, അഡ്രസ്, വീട്ടുനാഥൻ്റെ മൊബൈൽ നമ്പർ, വാട്സപ്പ് നമ്പർ ഔഡി നിങ്ങൾ ശേഖരിച്ച് വെക്കണം. എന്തിനാന്ന് വെച്ചാൽ ഇത് നേരെ നമ്മുടെ ഓഫീസിൽ രജിസ്റ്റർ ആവും. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്വതക്കൊക്കെ കൊടുത്താൽ ഓഫീസിലെത്തിയാൽ ഉടൻ അവർ നിങ്ങൾക്ക് മെസ്സേജ് വരും, 10 റുപ്യ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നടുവിലുള്ള ആൾ മുക്കിയിട്ടില്ല, ഞാൻ മുക്കിയിട്ടില്ല എന്ന് തിരിയാനാണ് ആ സംവിധാനം ചെയ്തത്. മനസ്സിലായല്ലോ, മനുഷ്യന് ഈ പൈസക്ക് മേ തെറ്റിദ്ധരിക്കുന്ന കാലമാണോ? അപ്പൊ ഇൻഷാ നിങ്ങളെല്ലാവരും ഒരങ്ങായി ചേരണം. ഒരാൾ ആരാ ചേരാൻ താല്പര്യമുള്ള ഒരാളൊന്ന് ഒരു ഉദ്ഘാടനം ചെയ്യ് കയ്യിൽ നിന്ന് പൊക്കും. ഒരു ബോക്സ് ഏറ്റെടുക്കാൻ ഇത്ര കൊടുക്കണമെന്നൊന്നുമില്ല. ആരാ അഹമ്മദില്ല, തങ്ങൾ പാപ്പ എന്നെ ഒന്ന് ചേരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തങ്ങൾ പാപ്പ എന്നെ ഉദ്ഘാടനം ചെയ്യാം. പിന്നെ ആരാ കുഞ്ഞമദാജ? പിന്നെ ആരാ? പിന്നെ അതാ ഓരൊക്കെ പറഞ്ഞിട്ടുണ്ട്. റാഷി മഹമ്മൂദ് ഖാൻ, ഇതിങ്ങൾ ഒന്ന് നോക്കിയിട്ടേ ചെയ്യണം കേട്ടോ. പിന്നെ കുഞ്ഞമദാജി ചേരുവല്ലോ ഒന്ന്, കുഞ്ഞമദാജി കെ പി, കുഞ്ഞമദാജി ചേരുവല്ലോ ഒന്ന്. നിങ്ങളൊരു അങ്ങായിട്ട് നമ്മളെ കൂടെ ഉണ്ടാവൂലേ? ഖത്തറില? ആ അപ്പൊ ഞാൻ ഖത്തറിനും കാണാലോ. മുഹമ്മദ് ഇവസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലൈഹി വസല്ലം. اللهم സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. സല്ലി അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പിന്നെ ഈ മംഗൾത്തിന് വരാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ഒന്ന് ഈ ബഷീർ ഖാനോട്, ഇസ്മായിൽ ഖാനോട്, അമീദ് ഖാനോടൊക്കെ ഒന്ന് വിവരം പറയണം. എന്തിനാ വെച്ചാൽ തോനാളുണ്ടാകുമ്പോൾ തോന ഭക്ഷണം ഉണ്ടാക്കണമല്ലോ. നിങ്ങളവിടെ വന്നിട്ട് മടങ്ങി പോരാൻ പറ്റില്ല, എഴുതിയിട്ടാണ് ഇത് ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.